Matthew? Matthew? They are late. அவமாரு வரானிங்கன வைகும்போ, எனக்கு எந்த ஒரு அன்னிசி feeling? Something wrong? No, nothing wrong. Stephen உருகாரி மேட்டல் லேட்டதா. Come what may, he will make it. அதே, அதே நிக்கரையாம். ஏது வலவைச்சாலும் குருங்காத்த மிருகமல்லே, Stephen. அல்லைக்கு நம்மலு பண்டே. Hey! Shut your stinking hole, huh? Hey, here comes he. Stephen, என்னடா வையியது? போடர் செக் போஸ்டில் கடங்கேரு. புதிய இன்ஸ்பெக்டரா, பாந்தி. என்னட்டு? சோல்வாக்கி. That's it. Well done, Stephen. நம்முடு ஸ்தீரம் ப்ரோக்ராமில் சேஞ்ச் உண்டும் வேணு சார் பரைந்து. அல்லை சார். ஆ, கரக்ட. நேரே போட்ன எடுத்து உண்டு வை வண்டி பார்க்கியின்னது. வலிய ரிஸ்கான, Stephen. டைட் போலீஸ் பட்ரோலிங் உண்டு. இவ்வளந்து பதுக்க விட்டு ராத்திரி ஒரு ஏழரை ஆகும்போத்தேக்கு ஐலண்டில் எத்தியாமதி. ஷிப் புறப்படும் ஒன்னரைக்கா. எட்டரைக்கும் ஒன்பதரைக்கும் இடக்கு எந்த கார் நீங்களை பாஸ் செய்து கடந்து போகும். பத்து மினிட்டு கழிஞ்சு வண்டி ஸ்டார்ட் செய்து நேரே நம்ம ஸ்திரம் ஸ்தலத்து வரிக. இடக்கு ஒரு காரணவச்சாலும் என்ன ஃபோன் செய்யறது. ஆர்க்கையோ சம்சயம் தோணி தொடங்கிட்டுண்டு எனக்கு ஒரு இன்ட்யூஷன். அதுகொண்டு இனி வளர சூட்சிச்சு மதி ப்ரொசீடிங்ஸ். ஓகே. I am Naidu, Rajat Naidu, City Police Commissioner, Ernakulam, and this is Thomas Kurian. Better, sir. என்ன பரிஞ்சப்படுத்தேன் அவசியம் இல்ல. என் அதே ரேங்கும் சீனியோரிட்டி உள்ள ஒரு ஆபீசர் கூட்டத்தில் உண்டாகும்போ அதிண்ட ஆவசியம் தோணுன்னு இல்ல. ஐயோ தோமஸே, தான் என்ன வல்லாது தெட்டித்தரிச்சிருக்கா? ஞானி இவரோட கூட வருது. இல்லடோ, எந்த ஒரு தாரணையும் தெட்டிட்டு இல்ல. குறச்சு நாளாய் தானி ஏற்பாடு தொடங்கிட்டு எனக்கு அறியா. கழிஞ்ச ஒரு மாசமாய் ஞான் தண்ட புறகிலுண்டு. எப்ப எவ்வளவு வச்சு தானி டீல் நடத்தும் அறியான் குறச்சு புத்திமுட்டி. அது அறிஞ்சப்போ கூட ஜோலி செய்யும் ஆரையும் விசுவாசம் இல்லாதது நேர சிட்டி போலீஸ் கமிஷனர் டிப் செய்து. Come on, take out all your papers. எந்தா நீ கண்டெய்னர் உள்ள ഞങ്ങളുടെ ഒരു എക്സ്പോർട്ട് കൺസൈൻമെന്റ് ആണ് ഈ കണ്ടെയ്നർ. എ കൺസൈൻമെന്റ് ഓഫ് ഡിസൈനർ അണ്ടർ ഗാർമെന്റ്സ്, ബ്രാസ്, ലോഞ്ചറീസ്, ബ്രീഫ്സ്. യു വാണ്ട് ടു ലുക്ക് അറ്റ് ദം? നിന്റെ മറ്റേത് അണ്ടർ ഗാർമെന്റ്സ് പറടാ. എവിടേക്ക്? എന്താണ് നീ കൂടി ഷിപ്പ് ചെയ്യുന്നത്? ഡ്രോപ്പ് യുവർ ഗൺ, ഓഫീസർ. നോ. ഹേയ്, കൂൾ കൂൾ. ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ട് മതി ആവേശം. ഹൗസ് ഇറ്റ്? All of you put down your guns. Come on. Drop it. Take him. Anangirudu. நான் பரஞ்சிட்டல்ல மேத்யூ, கேர்ஃபுல்லா இருக்கறானே. இவன் இன்ஃபோ பாஸ் செய்த எண்டெட் தயது கொண்ட இத்தவனை நீ ரட்சப்பட்டு. தேங்க்ஸ். வெல்கம். ஃபர்கெட் திஸ். பின்னே நின்ட ஈச்சாயனோட பர்னேக்கணும். இந்த க்ரூஷியல் பாயிண்ட்ல நான் சகாயிச்சிட்டுண்டேன்னு. ஓகே. டன். ஹி வில் பீ கிரேட்ஃபுல் டு யூ. நைஸ். கம் ஆன். Thank you.
സംസ്ഥാനത്തെ വിജിലൻസ് ആൻഡ് ആന്റി കറപ്ഷൻ ഡയറക്ടർ ഇങ്ങനെ ഒരു പ്രസ് മീറ്റ് ഉണ്ടെന്ന് വിളിച്ചറിയിച്ചപ്പോ സെൻസേഷനലായി എന്തെങ്കിലും ഉണ്ടാവുമെന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കും. സോറി ടു ഡിസപ്പോയിന്റ് യു, ദിസ് ഈസ് ഓൺലി റുട്ടീൻ സ്റ്റാഫ്. വിജിലൻസ് ഓഫീസേഴ്സിന്റെ ആനുവൽ മീറ്റ് ഇത്തവണ കൊച്ചിയിൽ നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്, അടുത്ത മാസം 5-6 തീയതികളിൽ. അതിന്റെ ഡീറ്റെയിൽസ് ബ്രീഫ് ചെയ്യാനാണ് ഈ പ്രസ് കോൺഫറൻസ്. ശിവകുമാർ സർ, ആനുവൽ മീറ്റിന്റെ ഡീറ്റെയിൽസ് ഇവർ കൊടുത്തേക്കും. വിവാദ വിഷയമല്ലാത്തതുകൊണ്ട് ന്യൂസ് സൈഡ്ലൈൻ ചെയ്യരുത്, വേണ്ട പ്രോമിനൻസ് കൊടുത്തു തന്നെ ഇടണം. അന്വേഷണം 3 മാസത്തിനകം പൂർത്തിയാക്കാനാണ് തീരുമാനം. ഐ ജി ചെറിയാനാണ് അന്വേഷണ ചുമതല. ഷെഡ്യൂൾ ഓഫ് എൻക്വയറി ചെറിയാൻ വർക്ക്ഔട്ട് ചെയ്തിട്ടുണ്ട്. സാറും സീമും തമ്മിലുള്ള ഭിന്നത മാറിയോ? കെ സിവിൽ നിന്ന് ഫയലുകൾ വിട്ടുകിട്ടുന്നില്ലെന്ന് പരസ്യമായി പറഞ്ഞതിന് സാറിനെതിരെ നടപടിക്ക് ഒരു മൂവ് ഉണ്ടായിരുന്നു. എന്റെ അറിവിൽ എനിക്കെതിരെ ഇതുവരെ നടപടിയൊന്നും ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് തന്നെ താങ്കളുടെ ചോദ്യത്തിന് പ്രസക്തിയില്ല. ആൻഡ് ബിഫോർ യു പാർട്ട്, വൺ മോർ തിങ്, രജിസ്റ്റർ ചെയ്യപ്പെട്ട അഴിമതി കേസുകൾ അന്വേഷണം നടത്തി കുറ്റവാളികളെന്ന് കണ്ടെത്തുന്നവർക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കേണ്ട ഭാരിച്ച ഉത്തരവാദിത്വമാണ് എന്റെ ഡിപ്പാർട്ട്മെന്റിന്. നിങ്ങൾക്കറിയാം ഏത് തെരഞ്ഞെടുപ്പിലെയും മുഖ്യ വിഷയമാണ് അഴിമതി, സാധാരണ ജനങ്ങളുടെ ജീവിതം ദുസ്സഹമാക്കുന്ന കറുത്ത ശക്തി, ഭരണത്തിന്റെ എല്ലാ തലങ്ങളെയും കാർന്നെടുക്കുന്ന ക്യാൻസറസ് ഗ്രോത്ത്. അതിന്റെ തീവ്രതയ്ക്ക് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടെങ്കിലും യു ആൻഡ് ഐ നോ ഇറ്റ് ഈസ് ഓമിനസ്ലി സ്പ്രെഡ് എവരിവെയർ. അഴിമതിയെ കുറിച്ച് ഒരു ബോധവൽക്കരണ പരിപാടിക്ക് രൂപം കൊടുക്കാൻ ഇത്തവണത്തെ ആനുവൽ മീറ്റിന് മുമ്പായി വകുപ്പ് തിരിച്ചൊരു സർവേ നടത്താൻ ഞാൻ എന്റെ ഓഫീസേഴ്സിനെ ഇൻസ്ട്രക്ട് ചെയ്തിരുന്നു. അവരുടെ ഫൈൻഡിങ്സ് എന്റെ കയ്യിലുണ്ട്. Yes, Cherian? You want to tell them something? No, sir. സർവേയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടെത്തൽ ഇതാണ്. സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്തിട്ടുള്ള അഴിമതി കേസുകളിൽ 60% റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ടതാണ്. കേരളത്തിന്റെ തീരപ്രദേശങ്ങളിലും കോഴിക്കോടും കൊച്ചിയും പോലുള്ള വൻ നഗരങ്ങളിലും നിർദ്ദിഷ്ട എക്സ്പ്രസ് ഹൈവേയുടെ സമീപ സ്ഥലങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്ന നിരവധി അനധികൃത ഭൂമിയിടപാടുകളാണ് റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ട അഴിമതി ഇടപാടുകളിൽ ഞങ്ങൾക്ക് കണ്ടെത്താനായത്. ബിനാമി പേരുകളിൽ നടക്കുന്ന ഈ റിയൽ എസ്റ്റേറ്റ് ഡീലുകളിലേക്ക് ഒഴുകി എത്തുന്നത് കോടികളുടെ ഹവാലാപ്പണമാണ്. ദേശവിരുദ്ധ പ്രവർത്തകരുടെ സാന്നിധ്യം ഉണ്ടെന്ന് പോലും സംശയിക്കേണ്ട ഈ ഹവാല മാഫിയെക്കുറിച്ച് ഞങ്ങൾക്ക് ലഭ്യമായ സൂചനകൾ എൻഫോഴ്സ്മെന്റിനും സംസ്ഥാന ഇന്റലിജൻസിനും കൈമാറിയിട്ടുണ്ട്. 1 മാസം മുമ്പ് കൊച്ചിയിൽ നടന്ന കസ്റ്റംസ് അസിസ്റ്റന്റ് കളക്ടർ തോമസ് കുര്യന്റെ കൊലപാതകം പോലും ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ കാണണമെന്നാണ് ഞങ്ങളുടെ പക്ഷം. സർ, ആ കേസ് അന്വേഷിക്കുന്ന ലോക്കൽ പോലീസ് ഇതുവരെ ഇങ്ങനെ ഒരു ആംഗിൾ കണക്കിലെടുത്തിട്ടില്ല. വൈ നോ കമന്റ്സ്. ഞാൻ പറഞ്ഞല്ലോ, അറിയിക്കേണ്ട കാര്യങ്ങൾ അറിയിക്കേണ്ടവരെ അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ജപ്പാനിലുള്ള റവന്യൂ മന്ത്രി വർക്കിച്ച നരിമറ്റം തിരികെ എത്തുമ്പോൾ താങ്കളുടെ ഈ വെളിപ്പെടുത്തലിനോട് എങ്ങനെയായിരിക്കും പ്രതികരിക്കുക? ബി സെൻസിബിൾ. അദ്ദേഹത്തോട് ചോദിക്കേണ്ട ചോദ്യം എന്നോട് ചോദിച്ചിരുന്ന കാര്യം. സോ Excuse me, sir. I'm Sara yes. Ahmed from Asia Vision. ഞാൻ എത്തുമ്പോഴേക്കും കുറച്ച് ലേറ്റ് ആയി പോയി. അതുകൊണ്ട് സാർ പറഞ്ഞ പല കാര്യങ്ങളും മിസ് ചെയ്തു. ഇഫ് യു ഡോണ്ട് മൈൻഡ് 1-2 കാര്യങ്ങൾ ചോദിച്ചോട്ടെ. ബാലു, ആർ യു റെഡി? യാ. വിവാദ വിഷയങ്ങൾ ഒന്നും ഇല്ലെന്ന് പറഞ്ഞാണ് സാർ പ്രസ് മീറ്റ് തുടങ്ങിയത്. പക്ഷെ പറഞ്ഞത് മുഴുവൻ വിവാദം ആയേക്കാവുന്ന കാര്യങ്ങളും. സാർ ഇന്ന് നടത്തിയ വെളിപ്പെടുത്തലിന്റെ ഗൗരവം വെച്ച് നോക്കുമ്പോൾ ഗവൺമെന്റ് സാറിനെതിരെ എന്തെങ്കിലും നടപടി എടുക്കുന്ന ആശങ്ക തോന്നുന്നുണ്ടോ? ടേൺ ഓഫ് ദി ക്യാമറ. ഐ സെഡ് ടേൺ ഓഫ് ദി ക്യാമറ. സർ, വിവാദ വിഷയം ഒന്നുമില്ലെന്ന് പ്രസ് മീറ്റിന്റെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞത് ലേറ്റായി വന്ന കുട്ടി എങ്ങനെ ഇറങ്ങി? അത് ഞാൻ അവിടെ അന്വേഷിച്ചു. ഞാൻ കണ്ടു മുൻഭാഗത്ത് 4th റോയിൽ കുട്ടിയിരിക്കുന്നത്. ടി വിയിൽ എപ്പോഴും നല്ല ബോൾഡ് റിപ്പോർട്ടിംഗ് നടത്തുന്ന ആളായതുകൊണ്ട് കണ്ടപ്പോഴേ ഞാൻ ശ്രദ്ധിച്ചിരുന്നു. പിന്നെ പ്രസ് കോൺഫറൻസിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കൂടാതെ സ്വന്തമായിട്ട് ഒരു എക്സ്ക്ലൂസീവ് ബൈറ്റ് സംഘടിപ്പിച്ചെടുക്കാൻ വേണ്ടിയാണ് ഇപ്പോഴും നുണ. റൈറ്റ്? ഇനി ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം. ഒരു നടപടിയെ പറ്റിയും എനിക്ക് ആശങ്കയില്ല. നോ അപ്രിഹെൻഷൻ, നോ ആങ്സൈറ്റി. ഉത്തമ ബോധ്യമുള്ള കാര്യങ്ങളെ ഞാൻ ചെയ്തിട്ടുള്ളൂ, ഇനി ചെയ്യേയുള്ളൂ. സോ ദാറ്റ്സ് ഇറ്റ്. ഈ പറഞ്ഞതൊക്കെ സ്ട്രിക്ട്ലി ഓഫ് ദി റെക്കോർഡ്. ഡോണ്ട് കോട്ട് ഇറ്റ്, ഡോണ്ട് സൈറ്റ് ഇറ്റ്. ഓക്കേ? ഓക്കേ സർ. എന്തൊരു ഇടിവിട്ട് ബൈറ്റാ നമ്മൾ മിസ് ചെയ്തത്. എക്സ്ക്ലൂസീവ് ആൻഡ് എക്സ്പ്ലോസീവ്. എനിവേ, ഐ അഡ്മയർ ഹിസ് ഗട്സ്. ഹീസ് റിയൽ വിന്റേജ് സ്റ്റഫ്.
ഇപ്പോ അങ്ങനെ പറഞ്ഞു അയാളോട് ഗസ്റ്റ് ഹൗസിൽ വരാൻ പറ at 2:30 sharp കേരളത്തിന്റെ തീരപ്രദേശങ്ങളിലും കോഴിക്കോടും കൊച്ചിയും പോലുള്ള വൻ നഗരങ്ങളിലും നിർദ്ദിഷ്ട എക്സ്പ്രസ് ഹൈവേയുടെ സമീപ സ്ഥലങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന നിരവധി അനധികൃത ഭൂമിയിടപാടുകളാണ് റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ട അഴിമതി ഇടപാടുകളിൽ ഞങ്ങൾക്ക് കണ്ടെത്തനായത് ഒരു മാസം മുമ്പ് കൊച്ചിയിൽ നടന്ന കസ്റ്റംസ് അസിസ്റ്റന്റ് കളക്ടർ തോമസ് കുര്യന്റെ കൊലപാതകം പോലും ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ കാണണമെന്നാണ് ഞങ്ങളുടെ പക്ഷം രജിസ്റ്റർ ചെയ്യപ്പെട്ട അഴിമതി കേസുകൾ അന്വേഷണം നടത്തി കുറ്റവാളികളെന്ന് കണ്ടെത്തുന്നവർക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കേണ്ട ഭാരിച്ച ഉത്തരവാദിത്വമാണ് എന്റെ ഡിപ്പാർട്ട്മെന്റ് ഏത് തെരഞ്ഞെടുപ്പിലെയും മുഖ്യ വിഷയം ആറു മാസത്തിനകം രണ്ടാമത്തെ പ്രാവശ്യമാണ് നിങ്ങൾ ഈ കന്നന്തരി കാണിക്കുന്നത് ആദ്യം ഇലക്ട്രിസിറ്റി ബോർഡ് ഫയലുകൾ പിടിച്ചു വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞൊരു മുകളിലുണ്ടാക്കി ഇപ്പതേ റവന്യൂ വകുപ്പ് മുഴുവൻ അഴിമതിയാണെന്ന് പത്രക്കാരെ വിളിച്ചിരുത്തി പറയുന്നു അതെ കാലം ചെയ്യാറായ മിക്ക സിവിൽ സർവീസുകാരെയും കയറി പിടിക്കുന്ന ഈ പൂതിയുണ്ടല്ലോ രാഷ്ട്രീയത്തിലോട്ട് ഇറങ്ങി ഏതേലും മന്ത്രി കസേര ഒപ്പിച്ചെടുത്തോണ്ട് ബാക്കിയുള്ള കാലവും ഭരിച്ചു സൂക്ഷിക്കാമെന്നുള്ള അതിമോഹം അതിന്റെ ഭാഗമായിരിക്കും നിങ്ങൾ ഇപ്പൊ കാണിക്കുന്ന ഈ ചീപ്പ് ഗിമിക് ഇല്ല സർ നാളെ ഇതുവരെ സാറ് പറഞ്ഞതുപോലുള്ള ഒരു മോഹവും തോന്നിയിട്ടില്ല ഒഴിയാതെ ഒഴിയാതെ റവന്യൂ വകുപ്പിൽ എന്തേലും അഴിമതി നടന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വകുപ്പ് മന്ത്രിയെ പ്രോപ്പറായി ഇൻഫോം ചെയ്യണം അല്ലാതെ പുറത്തിറങ്ങി തോന്നിയാസം വിളിച്ച് പറയല്ല ചെയ്യേണ്ടത് ഈ ഫയലിനുള്ളിൽ വകുപ്പ് മന്ത്രിക്ക് ഞാൻ എഴുതിയ 26 കത്തുകളുടെ പകർപ്പുകളുണ്ട് സ്റ്റേറ്റിലാകെ 287 റവന്യൂ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിക്ക് വിജിലൻസ് ശുപാർശ ചെയ്തു ഒരൊറ്റയാളിന്റെ പേരിൽ ഇതുവരെ നടപടി ഉണ്ടായില്ല സോ വാട്ട് സാങ്കേതികമായ ചില കാലതാമസങ്ങൾ എല്ലാ നടപടിക്രമങ്ങളിലും ഉണ്ടാകുമെന്ന് സംസ്ഥാനത്തെ ഏറ്റവും സീനിയറായ IPS ഓഫീസറെ ഞാൻ പറഞ്ഞു മനസ്സിലാക്കണം ഇനി നിങ്ങൾക്ക് ഇങ്ങനെ ചില ആക്ഷേപങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ അതെന്നെ നേരിട്ട് അറിയിക്കാവുന്നല്ലേ ഉള്ളൂ പലപ്പോഴായി സാറിന് ഞാൻ എഴുതിയ 8 കത്തുകളുടെ പകർപ്പുകൾ ഇതിനകത്തുണ്ട് യു വാണ്ട് ടു സീ ദം ടു റിമെമ്പർ ദം ചെയ്ത കാര്യങ്ങൾ അക്കവും പുള്ളിയിട്ട് എണ്ണി പറഞ്ഞ് നടപടിയിൽ നിന്ന് രക്ഷപ്പെടാമെന്ന് മിസ്റ്റർ വർമ്മ വ്യാമോഹിക്കണ്ട വ്യാമോഹം എനിക്കല്ല സർ എന്ത് അഴിമതി ചെയ്തും അധികാരത്തിൽ തുടരാമെന്നും എക്കാലത്തും ജനങ്ങളെ വിഡ്ഢികളാക്കാമെന്നും കരുതുന്ന നിങ്ങളെ പോലുള്ളവർക്കാണ് വ്യാമോഹം അതിരുകളില്ലാത്ത വ്യാമോഹം ദൈവാണ് ജ്ഞാനശേഖരവർ ഭരണാധികാരിയുടെ മുനവെച്ച ചോദ്യങ്ങൾക്ക് മുമ്പിൽ ലാട്ടിപതറാതെ നിന്ന് സത്യം സത്യമായിട്ട് വിളിച്ചു പറയാനുള്ള ധീരത കണ്ടോ എനിക്ക് അങ്ങയോട് വലിയ ബഹുമാനമാണ് സർ ഞാൻ കണ്ടു TV-യിൽ കേരളത്തിന്റെ ഗവൺമെന്റ് സർവീസ് ചരിത്രത്തിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥനും ഇത്ര ആർജവത്തോടെ മാധ്യമങ്ങളോട് സംസാരിച്ചിട്ടില്ല സംസാരിക്കുകയില്ല സമ്മതിച്ചിരിക്കുന്നു സർ എനിക്കറിയാം ഞാൻ പത്രസമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ രാജ്യസഭാ MP മിസ്റ്റർ ജോൺ വർഗീസിനെ വല്ലാതെ ഹോണ്ട് ചെയ്തിരിക്കുന്നു അല്ലെങ്കിൽ പിന്നെ 2:10 ഫ്ലൈറ്റിൽ ദുബായിക്ക് പറക്കേണ്ട നിങ്ങൾ ഇങ്ങനെ ഇവിടെ വന്ന് എന്റെ മുന്നിൽ നിൽക്കില്ല കണ്ടോ CM എത്ര കറന്റാ നോക്കി എന്റെ വിദേശയാത്രയുടെ ഷെഡ്യൂൾ പോലും ഇദ്ദേഹത്തിന് മനപ്പാട്ട് ഇത്രയും കഴിവുള്ള ഒരു ഉദ്യോഗസ്ഥൻ സർവീസിലുള്ളപ്പോൾ നമ്മൾ DGP ആയി മറ്റൊരാളെ കണ്ടെത്തിയത് വലിയ തെറ്റായി പക്ഷേ പറ്റിപ്പോയ തെറ്റുകൾ തിരുത്താനുള്ള അവസരം ജനാധിപത്യത്തിലുണ്ട് എപ്പോഴും ഇപ്പോഴും ജനാധിപത്യം വർഷത്തിൽ 250 ദിവസങ്ങളും ഗൾഫിലും മലേഷ്യയിലും മൗറീഷ്യസിലും പറന്ന് നടന്ന് രഹസ്യ ഇടപാടുകളിലൂടെ കോടികൾ സമ്പാദിക്കുകയും ബാക്കിയുള്ള ദിവസങ്ങളിൽ സിറ്റിംഗ് ഫീയും യാത്രാപ്പടിയും കൈപ്പറ്റി രാജ്യസഭയിൽ പോയിരുന്ന് ദേശത്തെ ദരിദ്രനാരായണന്മാരെ സേവിക്കുകയും നിങ്ങളെപ്പോലുള്ളവർക്ക് അതിനുള്ള അവസരമൊരുക്കി തരുന്നതും മധുര മനോജ്ഞമായ ജനാധിപത്യമാണ് മിസ്റ്റർ ജോൺ വർഗീസ് ഷെയിം ഓൺ ഇറ്റ് നിങ്ങൾ ഇവിടെ വിളിപ്പിച്ചത് ഇങ്ങനെ വീരസിംഹന്മാരല്ല എനിക്ക് മറുപടി വേണം തൃപ്തികരമായ മറുപടി റവന്യൂ മന്ത്രി വർക്കിച്ചൻ നരിമറ്റത്തിനെതിരെ നിങ്ങൾ നടത്തിയ ആരോപണങ്ങൾക്കുള്ള മറുപടി പത്രസമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങളിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു ഈ മറുപടി കൊണ്ട് സാറ് തൃപ്തനായില്ലെങ്കിൽ ഒഫീഷ്യലായി എന്നോട് എക്സ്പ്ലനേഷൻ ചോദിക്കാം മെമ്മോ കിട്ടി കൂടിപ്പോയാൽ 6 മണിക്കൂറിനുള്ളിൽ എഴുതി തയ്യാറാക്കിയ മറുപടി സാറിന്റെ ഓഫീസിലെത്തും ഇന്ന് ഞാൻ എന്റെ തറവാട്ടിലേക്ക് പോകുന്നു തിങ്കളാഴ്ച രാവിലെ തിരുവനന്തപുരത്ത് മടങ്ങിയെത്തും നമുക്ക് അവിടെ കാണാം തീരുമാനങ്ങൾ തിടുക്കത്തിൽ വേണ്ട വർമ്മ സർ തെറ്റിപ്പോയിന്ന് പിന്നീട് റിഗ്രറ്റ് ചെയ്യാൻ ഇടവരരുത് മിസ്റ്റർ ജോൺ വർഗീസ് വമ്പൻ ബിസിനസ്സുകാർക്കിടയിൽ നിങ്ങൾക്കൊരു നിക്നെയിം ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട് ദി നെഗോഷിയേറ്റർ ഏറ്റവും സമർത്ഥമായി വിലപേശുന്നയാൾ ആ ഗർവിന്റെ പിൻബലത്തിൽ എന്റെ വില നിശ്ചയിക്കാനാണ് നിങ്ങളുടെ ഈ വരവെങ്കിൽ യു ആർ മിസ്റ്റേക്കൺ ഫെയ്റ്റ്ലി മിസ്റ്റേക്കൺ നിങ്ങളുടെ ചെക്ക്ലീഫിന്റെ ചതുരക്കള്ളിക്കുള്ളിൽ ഒതുങ്ങി നിൽക്കുന്നതല്ല എന്റെ വിനിമയ മൂല്യം സർവീസിൽ മുഴുവൻ കാലവും തികച്ചോളാമെന്ന ഒരു നിർബന്ധവും എനിക്കില്ല നിലമ്പൂർ കോവിലകത്തിന്റെ തായ്വഴിയിലുള്ള പാലിശ്ശേരി കുടുംബത്തിലെ ഇപ്പോഴത്തെ ഈ കാരണവർക്ക് നീക്കിയിരിപ്പായി കിട്ടിയ 1 ഏക്കർ ഭൂമിയുണ്ട് അവിടെ വല്ല കൃഷിയും ചെയ്ത് ബാക്കി കാലം കഴിച്ചുകൂട്ടേണ്ടി വന്നാലും എനിക്കൊരു മനസ്താവൂല്ല യെസ് ഐ പ്രോമിസ് പക്ഷേ സർവീസിൽ നിന്ന് പടിയിറങ്ങുമ്പോൾ ഒരിക്കൽ കൂടി ഞാനൊരു പത്രസമ്മേളനം നടത്തും ഇന്ന് പറയാതെ ബാക്കി വെച്ചാൽ അന്ന് പറയും with ample and substantial evidence to support what I say varate sir varma sir angeyude bheeshanikku polum oru aadhyathum undu abhijathi you are so regal so gallant
so forthright. My prayers are with you. കുഴപ്പമായല്ലോ ജോണേ, ഇതിപ്പോ എങ്ങനെ കൈകാര്യം ചെയ്യുന്ന പറയുന്നത്? ഇതെനിക്ക് വിട്ടേക്ക്. This is my cup of tea. Welcome and pleased to meet you. Who are you? A messenger. Arani, there is a message for you. Looking for your gun? Here it is. Arani. Shiva, silence! Good. Silence before the storm. Musafir, that's my name. Now, look here. Good evening. Varma Sarapo, Chiradangil on the Pioneerikim, Serially. In the chicken, the mother of the Milpirimbo, Yan Sar and the Ice and Vendi Prathichu. Well, man proposes, God disposes. End the Prathana, Devam Chivikundilla. Alojitu no capo. സാറ് പറഞ്ഞത് ശരിയാ. സാറിന് വില എഴുതാൻ എന്റെ ചെക്ക് ലീഫിന് ചതുരക്കള്ളി തികയില്ല. അതുകൊണ്ട് ഒരുപാട് വേദനയോടെ ഞാൻ ഈ തീരുമാനമെടുക്കുന്നു. We will all remember you forever. I promise. The countdown begins now. 5, 4, 3, 2, 1. എനിക്കറിയാം നിന്നെ. You! No! Don't say it! കമ്മീഷന്റെ പ്രിലിമിനറി റിപ്പോർട്ടിൽ പറയുന്നത് സൂയിസൈഡിനുള്ള സാധ്യതകൾ തള്ളിക്കളയാൻ ഒക്കത്തില്ലെന്നാ. യെസ് സർ. പക്ഷേങ്കില് ഇതിപ്പോ ഞാൻ നാളെ പുറത്തു പറഞ്ഞാൽ ആരും വിശ്വസിക്കുമെന്ന് തോന്നുന്നില്ല. പ്രതിപക്ഷമോ മീഡിയയോ എന്തിന് എന്റെ പാർട്ടിക്കകത്തുള്ള മഹാന്മാരോ ആരും കൺവിൻസ്ഡ് ആവത്തില്ല. DGP എന്തോ പറയുന്നു. ശരിയാണ് സർ, സൂയിസൈഡ് തിയറിക്ക് ക്രെഡിബിലിറ്റി പോരാ. എക്സ്ക്യൂസ് മീ സർ, വർമ്മ സാറിന്റെ പ്രസ് കോൺഫറൻസ് ആണ് എന്റെ തിയറിയിലെ ഏറ്റവും ക്രൂഷ്യൽ ഫാക്ടർ. ഇന്നലെ ഈവനിംഗ് ബൈ 6 o'clock CM ഹോം സെക്രട്ടറിക്ക് ഒരു ഓറൽ ഇൻസ്ട്രക്ഷൻ കൊടുത്തു. വർമ്മ സാർ നടത്തിയ പ്രസ് കോൺഫറൻസ് കുറിച്ച് അന്വേഷിച്ച് ഒരു റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യണം പറഞ്ഞു. കട്ട് ദി സ്ക്രാപ്പ് നായരു. വർമ്മ സാർ ആരായിരുന്നെന്നും എന്തായിരുന്നെന്നും ഇവിടെ ഇരിക്കുന്ന ഞങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം. ഒരു റൊട്ടീൻ ഡിപ്പാർട്ട്മെന്റൽ എൻക്വയറി തുടങ്ങുമ്പോഴേക്കും മനോവീര്യം മുഴുവനും ചോർന്നൊലിച്ച് ആത്മഹത്യ ചെയ്ത് പിൻവാങ്ങുന്ന ഒരു ഭീരുവായിരുന്നില്ല വർമ്മ സാർ. വെരി ട്രൂ. ഞാനാണ് എൻക്വയറി നടത്തുന്നതെന്ന് അറിഞ്ഞാൽ ഫോണിലൂടെയെങ്കിലും വിളിച്ച് ധൈര്യമായിട്ട് മുന്നോട്ട് പോകാൻ പറയാൻ യാതൊരു മടിയുമില്ലാത്ത ആളായിരുന്നു അദ്ദേഹം. But he never called you. So, CM ഹോം സെക്രട്ടറി അന്വേഷണം ഏൽപ്പിച്ച വിവരം മരിക്കുന്നതുവരെ വർമ്മ സാർ അറിഞ്ഞിട്ടില്ല. ഇങ്ങനെ ഒരു അന്വേഷണത്തിന് CM ഉത്തരവിട്ട വിവരം മീഡിയ അറിഞ്ഞിട്ടില്ല. എന്തിന്? ഇവിടെ വരുന്നതുവരെ ഞാനോ DG ഹെഡ്ക്വാർട്ടേഴ്സോ മറ്റാരും അറിഞ്ഞിട്ടില്ല. But you have come to know about it. How come? അത് പിന്നെ I heard. പ്രസ് കോൺഫറൻസ് കഴിഞ്ഞ ഉടനെ CM വർമ്മ സാറിനെ ഗസ്റ്റ് ഹൗസ് വിളിച്ചു വരുത്തി എക്സ്പ്ലനേഷൻ ചോദിച്ചു. അതിന്റെ ഫോളോ അപ്പ് ആക്ഷൻ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോന്ന് CM-ന്റെ സെക്രട്ടറിയോട് അന്വേഷിച്ച് നോക്കിയപ്പോഴാണ് അതുകൊണ്ട് മാത്രമല്ല സർ, വർമ്മ സാറിന്റെ റെമിംഗ്ടൺ .36 റിവോൾവർ ആണ് ഇതിന് കാരണമായ വെപ്പൺ. അത് ഞങ്ങൾ റിക്കവർ ചെയ്തത് ബോഡിയുടെ ഐ മീൻ റൈറ്റ് ഹാൻഡിനുള്ളിൽ നിന്നാണ്. വർമ്മ സാറിന്റെ അല്ലാത്ത ഒരു ഫിംഗർ പ്രിന്റും ആ ഗണ്ണിൽ ഉണ്ടായിരുന്നില്ല. പെർഫെക്റ്റ്.
Too perfect. മാഞ്ഞുരാൻ മരിച്ച വർമ്മയോട് നിങ്ങൾക്കുള്ള സ്നേഹവും കൂറും ഒക്കെ എനിക്ക് മനസ്സിലാകും പക്ഷേ വസ്തുതകൾ വസ്തുതകളായി കാണണം സർ പിന്നെ നിങ്ങൾക്ക് ആർക്കും അറിയാത്ത മറ്റൊരു കാര്യം കൂടി ഈ ഓട്ടോപ്സി റിപ്പോർട്ടിലുണ്ട് വർമ്മ ഒരു ക്യാൻസർ പേഷ്യന്റ് ആയിരുന്നു ബോൺ ക്യാൻസറിന്റെ അഡ്വാൻസ് സ്റ്റേജ് റീജണൽ ക്യാൻസർ സെന്ററിലെ ഡോക്ടർ മുരളീധരനോട് രോഗം ഭേദമാകാൻ സാധ്യതയില്ലാത്തതുകൊണ്ട് ചികിത്സ വേണ്ടെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു ആ വിവരം വിദേശത്തുള്ള മക്കളോ മറ്റാരും അറിയരുതെന്നും ഒരു തരത്തിൽ പറഞ്ഞാൽ നീട്ടിക്കൊണ്ടുപോയ ഒരു ആത്മഹത്യയായിരുന്നു വർമ്മയുടെ ജീവിതം അങ്ങനെയുള്ള ഒരാൾ എപ്പോ എന്ത് തീരുമാനമെടുക്കുമെന്ന് ആർക്കും പ്രവചിക്കാൻ ഒക്കുകയില്ല ഞാനിത് പറയുന്നത് ഏതെങ്കിലും തരത്തിലുള്ള മുൻവിധിയോടെ അല്ല സത്യം പുറത്തു വരണം അതെനിക്ക് നിർബന്ധമാണ് അതിനിപ്പോ എന്റെ മുമ്പിൽ രണ്ടു വഴികളേ ഉള്ളൂ ഒന്നുകിൽ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് വിടുക അല്ലെങ്കിൽ കെസിബിയെ ഏൽപ്പിക്കുക തീരുമാനം ക്രൈംസ് ഡിജി മാഞ്ഞുരാന്റെ മറുപടി പോലിരിക്കും മനസ്സിലായില്ല സർ കേസ് ക്രൈംബ്രാഞ്ചിന് വിടാൻ ഞാൻ ഒരുക്കമാണ് പക്ഷേങ്കിൽ പറയുന്ന സമയത്തിനുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കി സത്യം പുറത്തു കൊണ്ടുവരാമെന്ന ഉറപ്പ് നിങ്ങൾ എനിക്ക് തരണം ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടാവും സാറ് പറയുന്നത് പോലെ റിസൾട്ട് ഉണ്ടാവാൻ വേണ്ടി തന്നെയാ എല്ലാ അന്വേഷണങ്ങളും തുടങ്ങി വെക്കുന്നത് പിന്നെ പലപ്പോഴും അത് ഉണ്ടാവാതെ പോകുന്നത് അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ മാത്രം വീഴ്ച കൊണ്ടല്ല അടുത്ത കാലത്ത് ഞങ്ങൾ ഏറ്റെടുത്ത രണ്ട് പെൺവാണിപ കേസുകൾ മാത്രം നോക്കിയാൽ മതി കാര്യങ്ങൾ വ്യക്തമാകാൻ അന്വേഷണം ഒന്ന് മുറുകി ഏതെങ്കിലും ഒരു ദിവ്യനിലേക്ക് ഗതി മാറിയാൽ അപ്പൊ തുടങ്ങും പ്രഷർ ഫ്രം ദ ടോപ്പ് മിഡിൽ ആൻഡ് ബോട്ടം സാറിന്റെ പാർട്ടിയിലെ കൊമ്പന്മാർ തൊട്ട് തറ വില പോലും ഇല്ലാത്ത ഞാഞ്ഞൂലുകൾ വരെ ഖതറിൽ ശരീരവും പൊതിഞ്ഞു പിടിച്ച് തിരുവനന്തപുരത്തോട്ട് വണ്ടി കയറും അനുനയം പ്രലോഭനം ഭീഷണി അന്വേഷണ ഉദ്യോഗസ്ഥന്മാരും മനുഷ്യരാണ് സർ ഐസ്ക്രീം അലിയുന്നത് പോലെ അവർ വഴങ്ങിപ്പോകും സ്വാഭാവികം വേണ്ട മാഞ്ഞുരാൻ കൂടുതൽ ഷോ വേണ്ട കാത്തിയിട്ടവന്റെ ധാർമ്മിക രോഷം കുറെ കണ്ടവനായി ഞാൻ കാര്യം ഈ കസേരയിൽ ഇരുന്നിട്ട് അധിക നാളായില്ലെങ്കിലും കർത്തന് പുറകെ നിന്നുള്ള കളി തുടങ്ങിയിട്ട് കൊല്ലം 30 തന്നെ പോലെ കുറെ സാറന്മാരുടെ ഏനക്കേട് ഞാൻ തീർത്തിട്ടുണ്ട് അതുകൊണ്ട് മൂപ്പിക്കരുത് കേസ് അന്വേഷിക്കാൻ ക്രൈംബ്രാഞ്ചിന് ഞാൻ 2 സമയം തരും സൗകര്യം ഉണ്ടേ ചെയ്യേ അല്ലെങ്കിൽ എല്ലാം കൂടി പൊതിഞ്ഞു കെട്ടി ഞാൻ CBIക്ക് കൊടുക്കും എന്ത് പറയുന്നു സർ ജനനായകൻ ദിവസവും ഈ അപമാനം ഇങ്ങനെ സഹിക്കേണ്ടി വരുമ്പോഴാണ് എല്ലാം കൂടെ വലിച്ചെറിഞ്ഞിട്ട് പോകാൻ തോന്നുന്നു ഇഗ്നോർ ഇറ്റ് മാഞ്ഞുരാൻ ഇപ്പൊ ചെയ്യേണ്ടത് താൻ ഈ ചലഞ്ച് ഏറ്റെടുക്കുക എന്നതാണ് ജസ്റ്റ് പ്രൂവ് യുവർ മെറ്റൽ ജോൺസൺ പറഞ്ഞത് ശരിയാ ഞാനിതൊരു വെല്ലുവിളിയായിട്ട് ഏറ്റെടുക്കുന്നു ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറെ ചൂസ് ചെയ്യുമ്പോൾ മാഞ്ഞുരാൻ വളരെ ശ്രദ്ധിക്കണം ചെറിയൊരു പിഴവിന് പോലും വലിയ വില കൊടുക്കേണ്ടി വരും ഐ നോ അത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ അയാളെ വിളിച്ചു വരുന്നത് അയാൾക്ക് ഒന്നിലും പിഴക്കില്ല ഹി വിൽ വിൻ ദ ഗെയിം വിൻ ഇറ്റ് ഹാൻഡ്സ് ഡൗൺ മോർണിംഗ് സർ മോർണിംഗ് ഇരിക്കൂ കൊച്ചിയിൽ നിന്ന് ഞാൻ രാവിലെ എത്തിയതേ ഉള്ളൂ ഡിഡ്ന്റ് സ്ലീപ്പ് എ വിങ് ലാസ്റ്റ് നൈറ്റ് ഇപ്പോ ആകെ ഒരു ഡിസി ഫീലിംഗ് BP കേറിയിട്ടുണ്ട് ഉറപ്പ് ഹാഡ് എ ടെസ്റ്റ് വിത്ത് ദ CM അഗൈൻ സോർട്ട് ഓഫ് വർമ്മ സാറിന്റെ മരണത്തെ കുറിച്ചുള്ള അന്വേഷണ ചുമതല നമുക്കാണ് 10 പ്രസ് കോൺഫറൻസിൽ CM അത് അനൗൺസ് ചെയ്യും ഞാനും വർഗീസും കൂടി ഒരു ഡിസിഷൻ ഫൈനലൈസ് ചെയ്തു You are going to take charge of the investigation. Sir. Special investigation team in a DIG Chandrasekhar head jail and informed Jethappo. CM in the office room resistance undai. Predictable. But I stood my ground. Chandrana pole janasammadiyum track recordum ulla oru officer anveshana chumathalayil ninnum olivaakkiyal undaagavunna after effects. CM ine nannayi ariyam. Exactly. He will lose his credibility. ഈ കേസിന്റെ പ്രിലിമിനറി ഇൻവെസ്റ്റിഗേഷൻ നടത്തിയത് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ രജത് നായിഡു ആണല്ലേ യെസ് ഈ ഫയലുകൾ മുഴുവനും നായിഡുവിന്റെ വിലപ്പെട്ട കണ്ടെത്തലുകളാണ് കുക്ക്ഡ് അപ്പ് ഡിസ്റ്റോർട്ടഡ് സ്റ്റോറീസ് ഓഫ് എ പ്രസ്യൂംഡ് സൂയിസൈഡ് വർമ്മ സാർ ആത്മഹത്യ ചെയ്തതാണെന്ന് ആരും വിശ്വസിക്കാത്തൊരു കെട്ടുകഥ സോ ടൈഗർ യു ആർ ഓൺ ദ പ്രൗൾ മൈ ഫ്ലഷ് ബട്ട് ബിഫോർ യു ഗെറ്റ് ഗോയിങ് എനിക്ക് തന്നോട് ചിലത് പറയാനുണ്ട് ഇൻ കോൺഫിഡൻസ് തനിക്ക് വോട്ട് മാത്രമല്ലേ പറ്റൂ അതാ ഡ്രിങ്ക് ഓഫർ ചെയ്യാത്തത് That's all right. You carry on, sir. ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാ CM എനിക്കൊരു ടൈം ഫ്രെയിം തന്നിട്ടുണ്ട് 14 അതിനകം നമ്മളെ കൊണ്ടായില്ലെങ്കിൽ കേസ് CBIയെ കൊണ്ട് ഒലത്തിക്കൊള്ളാവുന്ന കഴിഞ്ഞ 10 കൊള്ളാവുന്ന ഒരു കേസ് പോലും തെളിയിച്ചിട്ടില്ലാത്ത CBIയുടെ പേര് പറഞ്ഞ് അയാൾ നമ്മളെ വിരട്ടുന്നു ഹീസ് എ റച്ചഡ് ക്രൂ വല്ലാത്തൊരു കളി അയാൾ കളിക്കുന്നത് 2 വെള്ളത്തേലും കാലുവെച്ച് റബ്ബർ പോലെ വലിഞ്ഞൊരു കളി
ശരിയല്ലേടോ? സി എമ്മിന്റെ കളി തൽക്കാലം നമുക്ക് വിടാം സർ. വർമ്മ സാർ നടത്തിയ പ്രസ് മീറ്റിലാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. അതിൽ അദ്ദേഹം നടത്തിയ മുഴുവൻ വെളിപ്പെടുത്തലുകളും ലക്ഷ്യം വെക്കുന്നത് റവന്യൂ മന്ത്രി വർക്കിച്ചൻ നരിമറ്റത്തെയാണ്. വർക്കിച്ചൻ ഇസ് ജസ്റ്റ് എ ഫ്രണ്ട്. അയാളെ പിറകിൽ നിന്ന് നിയന്ത്രിക്കുന്നത് എം പി ജോൺ വേഗസ്. അതുകൊണ്ടാണ് സി എമ്മും വർമ്മസാറുമായി ഗസ്റ്റ് ഹൗസിൽ നടന്ന മീറ്റിംഗിൽ ദുബായ് ട്രിപ്പ് ക്യാൻസൽ ചെയ്ത് പോലും ജോൺ വേഗസിന്റെ പ്രസൻസ് ഉണ്ടായത്. സോ ടെററസ് ലിങ്കുള്ള ഹവാല മാഫിയയെ കുറിച്ച് വർമ്മസാർ പറഞ്ഞത് അത്രയും ഹിറ്റ് ചെയ്യുന്നത് ഇപ്പൊ തന്നെ സംശയാസ്പദമായ വിദേശ ബന്ധങ്ങളുള്ള ജോൺ വർഗീസിനെ പിണക്കിയാൽ പിടിച്ചു നിൽക്കാൻ ഒക്കുകയില്ലെന്ന് അറിയാവുന്ന സി എം കേസ് അന്വേഷണത്തിൽ കയറി മേയാൻ നോക്കുക. 14 ദിവസം നമുക്ക് നമ്മളെ കൊണ്ടായില്ലെങ്കിൽ വേറൊരു ഏജൻസി, അവരെ കൊണ്ടും ആയില്ലെങ്കിൽ മറ്റൊരു ഏജൻസി. ഇതൊക്കെയാണെങ്കിലും വർമ്മ സാർ ഒരു ക്യാൻസർ പേഷ്യന്റ് ആയിരുന്നു എന്ന വിവരം സാറിന് ഒരു ഷോക്ക് ആയിരുന്നു അല്ലേ? യെസ്. പക്ഷെ പിന്നെ ആലോചിച്ചപ്പോ അവിടെയും സ്വന്തം ക്യാരക്ടർ അനുസരിച്ചാ വർമ്മ സാർ പെരുമാറിയത്. പേഴ്സണൽ ട്രാജഡി ആരെയും അറിയിക്കാതെ അത് ബോൾഡായിട്ട് ഫേസ് ചെയ്തു ഒറ്റയ്ക്ക്. ചന്ദ്ര, വർമ്മ സാർ എനിക്ക് മൂത്ത സഹോദരനെ പോലെയായിരുന്നു. ഫ്രണ്ട്, ഫിലോസഫർ ആൻഡ് ഗൈഡ്. അദ്ദേഹത്തിന്റെ മരണത്തിന് ഉത്തരവാദികൾ ആരായാലും അവർ രക്ഷപ്പെട്ടുകൂടാ. ഞാൻ തന്നെ മുൻപ് കേസേൽപ്പിച്ചപ്പോഴൊക്കെ ഒരു മിറക്കിൾ സംഭവിച്ചിട്ടുണ്ട്. ഐ എം ഹോപ്പിംഗ് ഫോർ ദ സെയിം ടു ഹാപ്പൻ അഗെയിൻ. His grace. So, where do you start the game? With Commissioner Rajat Naidu? No. ഞാൻ ഈ കേസ് ഏറ്റെടുത്തപ്പോഴേ എന്റെ വരവിനായി പ്രിപ്പയർഡ് ആയിരിക്കും നായിഡു. സാറിന്റെയും സി എമ്മിന്റെയും മുന്നിൽ അവതരിപ്പിച്ച ആത്മഹത്യയുടെ പൈങ്കിളിക്കഥയ്ക്കപ്പുറമൊന്നും നായിഡുവിന് എന്നോട് പറയാനുണ്ടാവില്ല. Obviously, to start with, ഐ ജി ചെറിയാൻ തുണ്ടി. വർമ്മ സാർ നടത്തിയ പത്രസമ്മേളനത്തിന്റെ ഈ ടേപ്പ് പ്ലേ ചെയ്തപ്പോൾ ഞാൻ കണ്ടത് ഐ ജി ചെറിയാന്റെ സംഭ്രമം കലർന്ന മുഖമാണ്. ഒരു ഘട്ടത്തിൽ വർമ്മ സാർ സംസാരിക്കുന്നത് വിലക്കാൻ പോലും ചെറിയാൻ തുനിഞ്ഞിരുന്നു. ടാർഗറ്റ്, ഹി ഈസ് മൈ പ്രൈമറി ടാർഗറ്റ്. ഡിവാസ്റ്റേറ്റിംഗ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അതായിരുന്നുള്ളൂ വർമ്മ സാറിന്റെ പത്രസമ്മേളനം. അറിയോന്ന് സാറ് പറഞ്ഞില്ല, അല്ലേ എന്തിനാ കിടന്ന് വെറുതെ വളവളാന്ന് വിളമ്പുന്നത്? കാച്ചിക്കുറുക്കി വാക്ചാതുര്യം, ബ്രെവിറ്റി, വർമ്മ സാറിന്റെ ഒരു ക്വാളിറ്റി അതായിരുന്നു. പക്ഷേങ്കില് പറയുന്ന കാര്യങ്ങൾ കുറുക്കി കൊള്ളും. വുഡ് നെവർ മിസ് ദ ടാർഗറ്റ്. ഈ പണ്ടാറ് എത്ര പ്രാക്ടീസ് ചെയ്തിട്ട് അങ്ങോട്ട് വശപ്പെട്ട് വരുന്നില്ലല്ലോ. അപ്പൊ സാറ് പറഞ്ഞു വരുന്നത് അന്ന് പ്രസ് മീറ്റിൽ വർമ്മ സാർ നടത്തിയ ഉന്നം പിഴയ്ക്കാത്ത റെഫറൻസസ് അത് കൊള്ളേണ്ടടത്ത് ചെന്ന് കൊണ്ടു എന്നാണ്? അങ്ങനെ കൊണ്ടിട്ടുണ്ടെങ്കിൽ കൊണ്ടവർ റിയാക്ട് ചെയ്യാനുള്ള സാധ്യതയുമുണ്ട് അല്ലേ സാർ? ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചല്ല പറഞ്ഞത്, പൊതുവായിട്ടുള്ള അവസ്ഥാ വിശേഷം സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. നത്തിങ് മോർ ടു ഇറ്റ്. അഗ്രീഡ്. പക്ഷേ സർ, പ്രസ് മീറ്റിൽ റവന്യൂ വകുപ്പിലെ അഴിമതിയെക്കുറിച്ച് വർമ്മ സാർ നടത്തിയ എക്സ്പൊസിഷൻസ്, ദേശവിരുദ്ധ ബന്ധമുള്ള ഹവാല മാഫിയയിലേക്ക് പോയിന്റ് ചെയ്യുന്ന അല്യൂഷൻസ്, റവന്യൂ മന്ത്രിയുടെ പങ്കിനെക്കുറിച്ച് പത്രക്കാർ ചോദിച്ചപ്പോ ഒന്നും കമ്മിറ്റ് ചെയ്യാത്ത സൈലൻസ്, പത്രസമ്മേളനത്തിന് അദ്ദേഹത്തോടൊപ്പം പോയിരിക്കുമ്പോ സാർ ഇങ്ങനെ വല്ലതും പ്രതീക്ഷിച്ചിരുന്നു? നോ, നെവർ. വർമ്മ സാർ ഇങ്ങനെ തുറന്ന് അടിക്കുന്നത് കേട്ടപ്പോ ഞാൻ അന്തിച്ചു പോയടോ. ആ പ്രസ് മീറ്റിന് ശേഷം വർമ്മ സാറിനോട് ഈ വെളിപ്പെടുത്തലുകളെ കുറിച്ച് സാർ സംസാരിച്ചു? ഇല്ലില്ല, എനിക്ക് അപ്പൊ തന്നെ തിരുവനന്തപുരത്തേക്ക് മടങ്ങിയെത്തേണ്ട കാര്യമുണ്ടായിരുന്നു, ഞാൻ അപ്പൊ തന്നെ തിരിച്ചു പോന്നു. സുദേവ് സർ, ശരിയാണ് സർ, ഇദ്ദേഹത്തിന്റെ ഭാര്യയുടെ ഓണർഷിപ്പിൽ രണ്ടാമത്തെ റെഡിമേഡ് ഷോറൂം നാഗകൃഷ്ണായിരുന്നു. കവിടെയാറി അറ്റ് 5 PM മിനിസ്റ്റർ ഓഫ് ഇൻഡസ്ട്രീസ് ആണ് നാണം മുറിച്ചത്. പ്രസ് മീറ്റ് കഴിഞ്ഞ് 11 മണിയോടെ എറണാകുളം പുറപ്പെട്ട ഇദ്ദേഹം 3 മണിക്ക് തിരുവനന്തപുരത്തെത്തി. വാട്ട് ദി ഹെൽ യു ആർ ടോക്കിംഗ്? എന്ത് പോക്കിരിത്തരമാണോ ഇത്? സംസ്ഥാനത്തെ വിജിലൻസ് ഐജിയുടെ മൂവ്മെന്റ്സും വെയർഅബൗട്ട്സും ട്രാക്ക് ഡൗൺ ചെയ്യാൻ തനിക്ക് അധികാരം തന്നെ ചുമതലപ്പെടുത്തിയത് ആരാ? തന്റെ മേലാടൻ, വിശുദ്ധ പുണ്യാടൻ മാഞ്ഞൂരാൻ. എന്നോടുള്ള ചൊരുക്ക് ചൊറിഞ്ഞു തീർക്കാൻ കളിക്കുന്ന കളിയാണേ പോയിച്ചെന്ന് പറ. അത് ഇങ്ങോട്ട് എടുക്കണ്ടെന്ന് എന്റെ പൊളിറ്റിക്കൽ കണക്ഷൻസിന്റെ റീച്ച് അയാൾക്കറിയില്ല, തനിക്കും പൊളിച്ച അടുക്കി കളയാ ഞാൻ. കൂൾ സർ, കൂൾ, റിലാക്സ്. This is just a routine job. വർമ്മ സാറുമായി അസോസിയേറ്റ് ചെയ്തിരുന്നവരെല്ലാം സംഭവ ദിവസം എപ്പോൾ എവിടെയായിരുന്നു എന്ന് ഒരു ബേസിക് ഡേറ്റ ഞങ്ങൾ കളക്ട് ചെയ്തു. അതിൽ കൂടുതൽ ഒന്നുമില്ല. നോ ഹാം മെന്റ്, നോ ഇൻസൾട്ട് ഇന്റെന്റ്. ആരയാള്? അത് ഞാൻ കണ്ടിട്ടില്ലല്ലോ. സുദേവ് സച്ചിദാനന്ദ് ഈ കേസിൽ എന്നെ അസിസ്റ്റ് ചെയ്തു. ഓ, പിടികിട്ടി, പിടികിട്ടി. ചാരന്മാരെ പിടികൂടുന്ന പ്രത്യേക അന്വേഷണ സംഘത്തിലെ സ്പെഷ്യലി ട്രെയിൻഡ് ഏജന്റ് ഡൽഹിയിലായിരുന്നു. അവിടുത്തെ ഏതോ ഒരു കമ്പനി പിടിക്കാത്ത എന്തോ ചെയ്തതിനെ കേരളത്തിലേക്ക് എടുത്ത് തട്ടി. ഇവിടെ ഇയാളുടെ കൂടെ ആദ്യത്തെ പോസ്റ്റിംഗ് അല്ലയോ സർ? നോക്കിയും കണ്ടും ഡൽഹി തന്നെ നിന്നാ പോരായിരുന്നു അനിയ. ഇവിടെയും പിറപ്പ് കാണിച്ചാലേ ഇനി എടുത്തുകെട്ട അറബിക്കടൽ മാത്രമേ ബാക്കിയുള്ളൂ. സർ, പ്രസ് കോൺഫറൻസിനെ പറ്റിയ ഒരു എൻക്വയറിക്ക് ഹോം സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയ വിവരം സാർ എപ്പോഴാണ് അറിഞ്ഞത്? ഇന്നലെ.
വൈകിട്ട് ടിവി കാണാൻ പറ്റില്ല ഞാനത് അറിയുന്നേ പ്രസ് മീറ്റ് കഴിഞ്ഞപ്പോ ഇങ്ങനെ ഒരു എൻക്വയറി ഉണ്ടാവുമെന്ന് സാറിന് തോന്നിയിരുന്നു നെവർ അങ്ങനെ ഉണ്ടായാ തന്നെ ഞാൻ അതിന്റെ പരിധിയിൽ വരുന്നില്ലല്ലോ ഹൗ ഡു യു നോ സർ സാറിന് അത് എങ്ങനെ അറിയാം എന്ന് അത് പിന്നെ കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞു വർമ്മ സാർ അല്ലായിരുന്നോ ക്യാമറയുടെ സൈഡിൽ ഇരിക്കുകയല്ലായിരുന്നോ ഓ വാട്സ് ഹിസ് നെയിം സുദേവ് ഹണീഫ് റാവത്ത് യെസ് ഭാര്യ രണ്ടാമത്തെ തുണിക്കട തുറന്നതിന്റെ ആഘോഷം തിമിർത്ത് തീർക്കാൻ കൂടിയ ബൂസ് പാർട്ടിയിൽ വെച്ച് വിശ്വസ്തനായ സബോർഡിനേറ്റ് ഡിവൈഎസ്പി ഹനീഫ് റാവുത്തരോട് ഹോം സെക്രട്ടറിയുടെ എൻക്വയറിയെ കുറിച്ച് സാറ് പറഞ്ഞിരുന്നു അപ്പോൾ സമയം ഉദ്ദേശം രാത്രി 8 മണി അതായത് വർമ്മ സാർ കൊല്ലപ്പെടുന്നതിന് ഏകദേശം 3 മണിക്കൂർ മുമ്പ് അന്വേഷണ പരിധിക്കുള്ളിൽ പെടില്ലെന്ന വ്യക്തമായ ഉറപ്പ് കിട്ടേണ്ടടത്തുനിന്ന് കിട്ടിയതിന്റെ ബലത്തിൽ ഒരു എക്സ്ട്രാ ലാർജ് കൂടി ഹനീഫ് റാവുത്തർ കൊഴിച്ചു കൊടുത്തിട്ട് സാറ് പറഞ്ഞത് അത്രയും വർമ്മ സാറിനെതിരെ ആക്ഷൻ ഉണ്ടായാൽ കിട്ടാൻ പോകുന്ന സ്ഥാനക്കയറ്റത്തെ കുറിച്ചായിരുന്നു ഇപ്പോൾ നടക്കുന്ന കെ ആൻഡ് സി കോർപ്പറേഷന്റെ അന്വേഷണവും വരാനിരിക്കുന്ന റവന്യൂ വകുപ്പിലെ അഴിമതി അന്വേഷണവും തുറന്നിടുന്ന ചാകരയുടെ വമ്പൻ സാധ്യതകളെ കുറിച്ചായിരുന്നു പാർട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകും വഴി ഒരു ലാസ്റ്റ് ഡ്രിങ്കിനായി ട്രാവൻകൂർ ക്ലബിൽ കയറിയ ഹനീഫ് റാവുത്തർ അവിടെ കണ്ട ക്രൈം ഡിവൈഎസ്പി രാജൻ ജോർജിനോട് സാറിന്റെ രഹസ്യ സ്വപ്നങ്ങളുടെ ഖനി തുറന്നു രാജൻ അത് നല്ല വെടിപ്പായി എനിക്ക് എഴുതി തന്നിട്ടുണ്ട് സംസ്ഥാന വിജിലൻസ് ഐജിയുടെ മൂവ്മെന്റ്സും വെയർഅബൌട്ട്സും മാത്രമല്ല ലഹരി മൂർച്ഛിക്കുമ്പോൾ പൊഴിഞ്ഞു വീഴുന്ന മൊഴിമുത്തുകളും ശേഖരിച്ചെടുത്ത് സൂക്ഷിക്കുന്നത് വെറുതെ ചോരുക്ക് ചൊറിഞ്ഞ് തീർക്കാനല്ലെന്ന് സാറിന് മനസ്സിലായല്ലോ മനസ്സിലായില്ലെങ്കിൽ ഇപ്പൊ മനസ്സിലാക്കുക ഓക്കേ ആൻഡ് ജസ്റ്റ് കീപ് ഇൻ മൈൻഡ് ദാറ്റ് യു ഹാവ് സെറ്റ് ദ ബോൾ റോളിംഗ് വെയിറ്റിംഗ് ഫോർ ലോങ് നൈഡു ഓ നോ സർ What about you, Venu? എന്താ വേണു നല്ല സുഖമില്ലേ എന്നടാ സ്റ്റീഫ നമ്മുടെ വേണു സാറിന് എന്നാ പറ്റി ഈ പന്നിയുടെ മോന് നമ്മളോട് സഹകരിക്കാൻ പറ്റത്തില്ല എന്ന് അവന്റെ മറ്റടുത്ത ഒരു മാനസാന്തരം ഇച്ചായനൊന്ന് പറഞ്ഞാ മതി പുകച്ചുകളയും ഞാൻ ഈ ചറ്റ് എന്നാ വേണു പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനം യു വാണ്ട് എ ഹൈക്ക് ഇൻ ദ കിക്ക് ബാക്ക് തുക എത്രയാണെന്ന് പറഞ്ഞാ മതി യു വിൽ ഗെറ്റ് ഇറ്റ് പണത്തിന് വേണ്ടിയാണ് നിങ്ങൾ പറഞ്ഞതിന് എല്ലാത്തിനും ഞാൻ കൂട്ടുന്നത് പക്ഷേ ഇനി അത് വയ്യ നിങ്ങൾ എനിക്ക് എന്ത് തരാന്ന് പറഞ്ഞാലും ഇനി വയ്യ വൈ പേടിയാണ് സാർ എനിക്ക് എല്ലാവരെയും പേടിയാണ് സാർ രക്തത്തിൽ കുളിച്ചു പിടയുന്ന തോമസ് കുര്യന്റെ മുഖം എന്റെ കൺമുന്നിൽ നിന്ന് പോകുന്നില്ല നിങ്ങൾ ഷിപ്പ് ചെയ്ത കണ്ടെയ്നറുകളിൽ എന്താണെന്ന് ഇപ്പോഴും എനിക്കറിയില്ല ഞാൻ അറിഞ്ഞതും അറിയാത്തതുമായ കാര്യങ്ങൾ എന്നിൽ നിന്ന് മറ്റൊരാൾ അറിയില്ല ഐ പ്രോമിസ് എന്നെ വെറുതെ വിടണം ജീവിക്കാൻ അനുവദിക്കണം നിന്നെ വെറുതെ വിടണം അല്ലേ ഞങ്ങൾ വെച്ച് വീട്ടി തന്ന കല്ലും പെണ്ണും പണവും വാങ്ങി സൂക്ഷിച്ചിട്ട് ചുമ്മാ കൊന്നോ എന്നെ കൊന്നോ നിങ്ങൾ ഇന്ന് രക്ഷപ്പെടാൻ പറ്റിയില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചവനാ ഞാൻ ഗോ അഹെഡ് കിൽ മീ ദെൻ ഹാവ് ഇറ്റ് ഈ സൺ ഓഫ് എ പിഗ് ഡാ മോനേ കൂൾ ഓഫ് ലീവ് ഹിം എനിക്കറിയാൻ വേണു മരിക്കാൻ തീരുമാനിച്ചവനോട് ജീവന്റെ വില പേശാൻ ബുദ്ധിമുട്ടാണ് ബട്ട് സ്വന്തം ജീവനേക്കാൾ വിലയുള്ളതായി വേണു കണക്കാക്കുന്ന ഒരാൾ ജീവിച്ചിരിക്കുമ്പോ I have always a chance. Stephen. Sir, idu Venuvinte ega magal Rashmi. Bangalore il MBA ku admission vaangi kodukkumbale njan ivalku or prize tag ittukunu. Ingane or critical situation il Venuvinte munpil vekkan ende pakkalulla ore or stake Rashmi Venu Gopal. Venda sir. Devathe orthu ende moola onnum cheyirathu. Njan cheytha thettine avala shikshikkirathu. അവളുടെ ദേഹത്ത് ഒരു തരി മണ്ണ് വീഴുന്നത് പോലും എനിക്ക് സഹിക്കില്ല സർ അയ്യയ്യേ വേണു പേടിച്ചു പോയോ വേണുവിന്റെ മകളെ കൊല്ലാനോ തട്ടിക്കൊണ്ടുപോകാനോ ഒന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല അതൊക്കെ പഴഞ്ചൻ രീതികളല്ലേ ജോൺ വർഗീസ് ഈസ് ഡയറിംഗ്ലി ഇന്നോവേറ്റീവ് പ്ലേ സ്റ്റീഫൻ പ്ലേ ഫോർ ദ പ്രൗഡ് ഫാദർ Stop it, sir. Stephen. മോളുടെ കാമുകന് മനസ്സിലായോ വേണുവിന് ഇവൻ മാത്യു വർഗീസ് എലിയാസ് മോനായ് സ്വീറ്റ് റോക്ക് ഡാ മോനേ ഷീ ഈസ് റിയലി ഹോട്ട് ഇല്ലടാ യാ ഡാം ഹോട്ട് ഇനിയും വേണുവിന് എന്നോട് പറയാനുള്ള മറുപടി നോ എന്നാണെങ്കിൽ സ്റ്റീഫന്റെ കൈവിരൽ ഒരിക്കൽ കൂടി ആ ലാപ്ടോപ്പിലെ എന്റർ കീ തൊടും ആരുടെ സിരകളിലും ലഹരി നിറയ്ക്കുന്ന സ്വന്തം മകളുടെ ചൂടൻ രംഗങ്ങൾ
പിന്നെ ലോകം മുഴുവൻ ഇന്റർനെറ്റിലെ ട്രിപ്പിൾ എക്സ് സൈറ്റിൽ കണ്ട് ആസ്വദിക്കും. Will you be pleased? നോ, ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം. നിങ്ങൾ പറയുന്ന എന്തും. എന്റെ മകളെ ഉപദ്രവിക്കരുത്. Agreed. നിങ്ങൾ എന്നോട് സഹകരിക്കുന്നിടത്തോളം കാലം ആരും ഒന്നും അറിയില്ല. പക്ഷെ ഓർക്കണം, ഈ വീഡിയോ ക്ലിപ്പ് ഇവിടെ തന്നെ ഇങ്ങനെ ഉണ്ടാവും എന്നും എന്റെ കൈയെത്തും ദൂരത്ത്. മോനായി യാ Come. Now, Commissioner. Ji, it's time for our business. Yes, Ji. Nammal ivide ninnu ship cheyina commodity endanannu sir idu vare ennodu parnittilla. But now I want to know all about it. Mattonnum kondalla. Thomas Kuriyane pole unexpected aayittulla oru factory name surface cheyam. Adu effective aayittu deal cheyanamengil nammal nadathunna operation ella details venikku ariyanam. Sir, nammal kaiti aayikkunna drugs, weapons, explosives endal oru prashnam illa. I am with you, sir. Drugs, weapons, explosives. Oh gosh. അധോലോക വ്യാപാരത്തിലെ ഇത്തരം ക്ലിഷേകൾ മാത്രം ചിന്തിച്ചെടുക്കാനുള്ള ഭാവനാശേഷിയെ പോലീസ് ഫോഴ്സിലെ തിങ്ക് ടാങ്ക് എന്നറിയപ്പെടുന്ന രജത് നായിഡുവിനുള്ളൂ. ഓ ബോയ്, യു ആർ സോ നൈവ്. ഞാൻ പറഞ്ഞല്ലോ കമ്മീഷണർ, പഴഞ്ചൻ രീതികൾ, പലരും നടന്ന വഴികൾ ഒന്നും എനിക്കിഷ്ടമല്ല. ഞാൻ ഇവിടെ നിന്നും പുറം ലോകത്തേക്ക് കയറ്റി അയക്കുന്നത് നിങ്ങൾ ഈ പറയുന്ന തൊട്ടാൽ പൊള്ളുന്ന കമോഡിറ്റി ഒന്നുമല്ല. ഇറ്റ്സ് സംതിങ് സിംപ്ലി ഹാംലെസ്, തികച്ചും നിരുപദ്രവകരം. യു നോ വാട്ട്, കറൻസി, ജെനുവിൻ ഇന്ത്യൻ കറൻസി. But sir, it's dangerous. നമ്മുടെ ഭാഗത്തെ നറിയാതെ ഒരു ചെറിയ മിസ്റ്റേക്ക് പറ്റിപ്പോയാൽ we are all finished. Then better make no mistakes, Naidu. ഏതെങ്കിലും പ്രലോഭനത്തിനോ പ്രകോപനത്തിനോ അടിപ്പെട്ട് എപ്പോഴെങ്കിലും കളം മാറ്റി ചവിട്ടണമെന്ന് തോന്നിയാൽ മനസ്സിലോർക്കണം, സംസ്ഥാനത്തെ വിജിലൻസ് ഡയറക്ടറേക്കാൾ ഒരുപാട് താഴെയാണ് സിറ്റി പോലീസ് കമ്മീഷണറുടെ റാങ്ക് എന്ന്. No, ji, I am with you. I am game for any game. തനിക്കുള്ളത് ദുബായിലെ ബാങ്കിൽ ക്രെഡിറ്റ് ആയിക്കോളൂ. ബാങ്കും അക്കൗണ്ട് നമ്പറും മോനായി വിളിച്ച് ഇൻഫോം. Thank you, ji. വാസുദേവക്കുറുപ്പെന്നല്ലേ പേര്? ഓ, വർമ്മ സാറുമായിട്ട് എന്താ ബന്ധം? 35 വർഷമായി ഞാൻ തമ്പുരാന്റെ കൂടെയാണ്. കോവിലകത്തിന്റെ സൂക്ഷിപ്പും തമ്പുരാന്റെ കൃഷി കാര്യങ്ങളും നോക്കി നടത്തുന്നത് ഞാനാ. ഓ, കുറുപ്പിന് കുടുംബമില്ലേ? കുടുംബം എന്ന് പറയാൻ എന്റെ ഭാര്യ മരിച്ചിട്ട് 15 കൊല്ലമായി. രണ്ട് പെൺമക്കളാ, രണ്ടിനെയും കെട്ടിച്ചയച്ചു. അപ്പൊ സ്ഥിരതാമസം ഇവിടെയാണല്ലേ? ഓ, വർമ്മ സാർ മരിച്ച ദിവസം രാത്രി നിങ്ങൾ രണ്ടുപേരും മാത്രമല്ലേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ? അതെ സർ. നിങ്ങൾ രണ്ടുപേർ മാത്രം? അതെ സർ. കോവിലകത്തേക്ക് കടക്കാൻ എത്ര വാതിലുണ്ട് കുറുപ്പെ? 4. പുറത്തേക്ക് പോകാനോ? അതും 4 സാർ. എന്താണോ ഉത്തരം പറയാൻ താമസം? ഈ 4 വാതിലും അന്ന് രാത്രി അകത്തു നിന്ന് പൂട്ടിയിരിക്കുകയായിരുന്നു. അതെ സാർ, പൂട്ടിയിരിക്കുകയായിരുന്നു. സുധേ സാർ, ആ കീ ശിവകുമാറിന് കൊടുക്ക. പോയി തുറക്കണോ സാർ? നിങ്ങളിൽ ആരാണ് അന്ന് രാത്രി വർമ്മ സാറിനെ അവസാനമായി കണ്ടത്? ഞാനാണ് സാർ. എവിടെ വെച്ച്? അകത്തെ ഹാളിൽ വെച്ച്. പൂജാമുറിയിൽ നിന്ന് ഇറങ്ങി തമ്പുരാൻ കിടക്കാൻ മുകളിലേക്ക് പോകുമ്പോഴാണ് കണ്ടത്. അന്ന് രാത്രി പ്രത്യേകിച്ച് വല്ലതും തമ്പുരാൻ പറഞ്ഞു? ഇല്ല, വെളുപ്പിന് 4:30 ചായയുമായി വിളിച്ചെഴുന്നേൽപ്പിക്കാൻ തമ്പുരാൻ പറഞ്ഞു. ഇവിടെ വരുമ്പോഴൊക്കെ ഭരദേവതയെ തൊടാൻ പോകുന്ന പതിവ് തമ്പുരാനുണ്ട്. താനാണ് ഉറങ്ങിയത്? ലേറ്റ് ആയിട്ട്? അല്ല, ഞാനും ശിവകുമാർ സാറും കൂടി കുറച്ച് വർത്തമാനമൊക്കെ പറഞ്ഞ്. അന്ന് സ്ഥിരം ബ്രാൻഡ് തീത്തൈലം എത്രണം വീശി രണ്ടാളും കൂടി? അത് അറിയാറോ? ദിവസവും രാത്രി സ്ഥിരം ബ്രാൻഡ് കയറ്റാതെ ഇയാൾക്ക് ഉറക്കം വരത്തില്ലെന്ന് തന്റെ അടുത്ത ഫ്രണ്ട്സ് ഞങ്ങളോട് പറഞ്ഞു. പതിവായിട്ട് പോകുന്ന തങ്കശ്ശേരിയിലെ ബാർ ഏതാണെന്നും എനിക്കറിയാം. പറയടോ, രണ്ടുപേരും കൂടി അന്നൊരു ഫുള്ള് തീർത്തോ? അയ്യോ ഇല്ല സാർ, കഷ്ടിച്ചൊരു പൈന്റ്. ലോക്കൽ പോലീസിന് നിങ്ങൾ കൊടുത്ത സ്റ്റേറ്റ്മെന്റ് അനുസരിച്ച് വർമ്മ സാറിന്റെ മുറിയിൽ നിന്ന് ഒരു ശബ്ദവും കേട്ടിട്ടില്ല. അന്ന് രാത്രി അസാധാരണമായി എന്തെങ്കിലും കാണുകയോ കേൾക്കുകയോ ചെയ്തിട്ടില്ല. രാവിലെ ചായയുമായി വർമ്മ സാറിനെ വിളിച്ചുണർത്താൻ പോയ കുറിപ്പ് കണ്ടത് വർമ്മ സാർ വെടിയേറ്റ് കിടക്കുന്നതാണ്. അതിൽ കൂടുതൽ എന്തെങ്കിലും തനിക്ക് എന്നോട് പറയാനുണ്ടോ? ഇല്ല സർ. എന്നെ കാണപ്പെട്ട ദൈവമാര് സാറേ തമ്പുരാൻ, അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു ഗതി വന്ന എന്താണെന്ന് സത്യമായി എനിക്കറിയില്ല. ഇപ്പോ വിലകം കാക്കുന്ന പരദേവതയാണ് സത്യം. സുദേവ് സർ, വി ആർ ഗോയിങ് അപ്പ്. ഓക്കേ സർ. ആ, നിങ്ങളോട് നിന്നാ മതി.
കോവിലകത്തിന്റെ വലതുഭാഗത്ത് നിൽക്കുന്ന വലിയ മാവുവഴി ഒരാൾക്ക് നിഷ്പ്രയാസം രണ്ടാം നിലയിൽ കയറാം. അവിടെ നിന്ന് ഈ വാതിൽ തുറന്ന് അകത്ത് കടക്കുക എന്ന് പറഞ്ഞാൽ ഇറ്റ് എ സിമ്പിൾ വർക്ക്. ഇനി സൈലൻസർ ഉള്ള ഗണ്ണാണ് ഈ കൊലയാളി ഉപയോഗിച്ചിരുന്നതെങ്കിൽ പിന്നെ താഴെ മദ്യപിച്ചു കൊണ്ടിരുന്ന കുറുപ്പോ ശിവകുമാറോ ഒരു ശബ്ദവും കേട്ടിട്ടുണ്ടാവില്ല. പോലീസ് റിപ്പോർട്ടിൽ ഈ വാതിൽ തുറന്നു കിടന്നതായി പറയുന്നുണ്ട്. പിന്നെ എനിക്കൊരു കാര്യം കൂടെ സ്ട്രൈക്കിംഗ് ആയി തോന്നുന്നു. വർമ്മ സാർ ആത്മഹത്യ ചെയ്തു എന്ന് പറയുന്നത് സൈക്കോളജിക്കലി സ്റ്റാൻഡ് ചെയ്തൊരു തിയറിയാണ്. അബ്സല്യൂട്ട്ലി. കിടക്കാൻ പോകുന്നതിന് മുമ്പ് പരദേവതയെ തൊഴാൻ പോകാനായിട്ട് വെളുപ്പിന് 4:30 ചായയുമായിട്ട് വിളിച്ചുണർത്താൻ കുറുപ്പിനെ ചട്ടം കിട്ടിയ വർമ്മ സാർ 15 മിനിറ്റുകൾക്ക് ശേഷം സ്വയം വെടിവെച്ച് മരിക്കുക എന്ന് പറഞ്ഞാൽ ഇറ്റ് ഈസ് പ്യുവർ റബ്ബിഷ്. നമുക്ക് വേണ്ടത് ഒരു ടേണിംഗ് പോയിന്റ് ആണ് സുദേവ്. വർമ്മ സാറിന്റേത് ആത്മഹത്യയല്ല കൊലപാതകമാണെന്ന് ചൂണ്ടിക്കാണിക്കുന്ന ഒരു സ്ട്രോങ് ഇൻഡിക്കേറ്റർ. അത് നമുക്ക് ഇവിടെ നിന്ന് ഇപ്പൊ കിട്ടണം. 2 മിനിറ്റ്സ് കൗണ്ട് ഔട്ട്. നെറ്റിയുടെ വലതുഭാഗത്താണ് വെടിയേറ്റിരിക്കുന്നത്. അതുകൊണ്ട് മാത്രം ഇതൊരു ആത്മഹത്യയല്ല കൊലപാതകമാണ്. വർമ്മ സാർ ടെന്നിസ് കളിക്കുന്നതും ഗോൾഫ് കളിക്കുന്നതും ട്രിഗർ വലിക്കുന്നതും ഇടത് കൈകൊണ്ടാണ്. ഹി വാസ് എ ജെനുവിൻ ലെഫ്റ്റ് ഹാൻഡ്. ഇടം കയ്യനായ വർമ്മ സാർ വലതു നെറ്റിയിൽ വെടിവെച്ച് മരിച്ചു എന്ന് പറയുന്നത് ഇറ്റ്സ് ലോജിക്കലി റോങ് ആൻഡ് ടെക്നിക്കലി ഇൻകറക്റ്റ്. വർമ്മ സാർ സ്വയം വെടിവെച്ച് മരിച്ചതാണെങ്കിൽ ബുള്ളറ്റ് മാർക്ക് കാണേണ്ടത് ഇടതു നെറ്റിയിലാണ്. Like this. So this is nothing but cold-blooded homicide. Juice, avada vachek. Kedannu korachittu oru kaariyilla. Rendu motta 1 liter paalum 1/2 manikkur munpalle kazhichathu. ഇനി 2 മണിക്കൂർ കഴിഞ്ഞിട്ട് ലഞ്ചുള്ളൂ. അതുവരെ മിണ്ടാട്ടിരുന്നോ? താൻ എന്താ ഇവിടെ തന്നെ കറങ്ങി തിരിഞ്ഞിരിക്കുന്നത്? അല്ല, ജ്യൂസ് കുടിച്ചില്ല. അതെന്താ ഇവിടെ ഇരുന്ന് തണുത്തു പോവും? അതല്ല. റോക്കി, ഷട്ട് അപ്പ്. വാട്ട് ഹാപ്പൻഡ്? Stay back, Rocky. Oops. Otto! Get in, sir. Meet CR Menon, Deputy Director Rowe. ഇതാണ് ഞാൻ പറഞ്ഞ ചന്ദ്രശേഖർ, the sharpest sleuther. Hello. Hello. മേനോനും ഞാനും തമ്മിൽ കുറച്ച് പഴയ ബന്ധമാണ്. ഞങ്ങളൊരു ട്രെയിനിങ് പ്രോഗ്രാമിന് ഒരുമിച്ചുണ്ടായിരുന്നു ഹാർവേഡിൽ, ബാക്ക് ഇൻ 1989. ഇപ്പോൾ മേനോൻ വന്നിരിക്കുന്നത് ഒരു പ്രത്യേക മിഷനുമായിട്ടാണ്. ഇവിടെ മേനോൻ അത് എന്നോട് മാത്രമേ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുള്ളൂ. അതാണ് ഒഫീഷ്യൽ പാരാഫേർണലിയ ഒഴിവാക്കി ഇങ്ങനെ ഒരു മീറ്റിംഗ് ഞാൻ സജസ്റ്റ് ചെയ്തത്. ഇൻഫാക്ട്, ഇത്ര തിടുക്കത്തിൽ ഡൽഹിയിൽ നിന്ന് ഞാൻ വന്നത് ചന്ദ്രശേഖരൻ ഇപ്പോൾ അന്വേഷിക്കുന്ന വിജിലൻസ് ഡയറക്ടർ വർമ്മയുടെ കൊലപാതകത്തിലേക്ക് വെളിച്ചം വീശുന്ന പുതിയൊരു ഇൻപുട്ട് തരാനാണ്. ഇൻപുട്ട് എന്ന് പറഞ്ഞാൽ ഒരു പേര്. ജസ്റ്റ് നെയിം. ഐ വിൽ ടേക്ക് ദ ക്യൂസ്. മുസാഫിർ, ദാറ്റ്സ് ഹിസ് നെയിം. അയാൾ ആരാണെന്നോ എന്താണെന്നോ ഞങ്ങൾക്ക് വ്യക്തമായി അറിയില്ല. ബട്ട് ഹീസ് എ തറലി ട്രെയിൻഡ് മിലിറ്റന്റ് ആൻഡ് ഹീസ് നൗ ഇൻ കേരള. ആളിന്റെ ഐഡന്റിറ്റിയെ കുറിച്ചുള്ള ധാരണയുടെ ഒരു കണിക പോലും ഇല്ലാതെ ഒരു പേര് മാത്രം വെച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും മേനോൻ? ഐ നോ ഇറ്റ് ഇസ് ഡിഫിക്കൽട്ട്. പക്ഷേ മുസാഫിർ ആരാണെങ്കിലും അവനെ കണ്ടെത്തി നാബ് ചെയ്തേ പറ്റൂ, എത്രയും പെട്ടെന്ന്.
He is deadly dangerous. പക്ഷെ മുസാഫർ എന്നൊരു സ്യൂഡോണിം നമ്മളെ ഒന്നിലേക്കും ലീഡ് ചെയ്യുന്നില്ല, ഒരിടത്തും എത്തിക്കുന്നുമില്ല. ഇപ്പൊ എല്ലാവരും അറിയുന്ന അവന്റെ ഐഡന്റിറ്റി ആ പേരുമായി ബന്ധമോ വിദൂര സാദൃശ്യമോ ഇല്ലാത്ത മറ്റെന്തോ ആയിരിക്കുമെന്നുള്ള കാര്യം ഉറപ്പ്. മുസാഫിറിനെ കുറിച്ചുള്ള ഡാറ്റ സെൻട്രൽ ഇന്റലിജൻസിനും റോയ്ക്കും കിട്ടിത്തുടങ്ങിയിട്ട് കഷ്ടിച്ച് 3 വർഷമേ ആകുന്നുള്ളൂ. അഹമ്മദാബാദിൽ പിടിയിലായ തീവ്രവാദ ബന്ധമുള്ള 3 ചെറുപ്പക്കാരിൽ നിന്നാണ് ആദ്യം ഈ പേര് പുറത്തുവരുന്നത്. അവർ ഒരിക്കൽ മാത്രമേ അവനെ കണ്ടിട്ടുള്ളൂ. 50-നോടടുത്ത് പ്രായമുള്ള മാന്യൻ എന്ന് തോന്നിക്കുന്ന ഒരാൾ. ഈ ഡിസ്ക്രിപ്ഷൻ എത്രത്തോളം ശരിയാണെന്ന് പറയാൻ വയ്യ. യഥാർത്ഥ രൂപത്തിലോ ഭാവത്തിലോ അവൻ അവർക്ക് മുന്നിൽ ചെന്നിരിക്കുമെന്ന് കരുതാൻ വയ്യ. പക്ഷേ ഒരു കാര്യം വ്യക്തമാണ്, എവിടെ ഓപ്പറേറ്റ് ചെയ്താലും അവിടെയെല്ലാം അവന് തികച്ചും മാന്യമായ ഒരു തൊഴിലും വ്യക്തിത്വവും കാണും. ഒരു പക്ഷേ ഭരണതലത്തിലെ തന്ത്രപ്രധാനമായ ഒരു സ്ഥാനത്ത് അവനുണ്ടാകാം, അല്ലെങ്കിൽ ഒരു ബുദ്ധിജീവിയുടെയോ ഗവേഷകന്റെയോ പുറംമോടി, അതുമല്ലെങ്കിൽ കേരളത്തിൽ ഇടയ്ക്കിടെ വന്നു പോകുന്ന ഒരു വ്യാപാരിയായി. ഹുനോസ്, സമൂഹത്തിലെ ഉന്നത ശ്രേണിയിൽ നുഴഞ്ഞു കയറുന്നതാണ് തീവ്രവാദികളുടെ ഏറ്റവും പുതിയ തന്ത്രം. കേരളത്തിൽ എത്തി എന്ന് പറയപ്പെടുന്ന മുസാഫറിന്റെ ദൗത്യത്തെ കുറിച്ച് വല്ല സൂചനയും കിട്ടിയിട്ടുണ്ടോ? യെസ്, ദാറ്റ്സ് ദ മോസ്റ്റ് ഇമ്പോർട്ടന്റ് പോയിന്റ്. കേരളത്തിൽ കൊച്ചിയും കോഴിക്കോടും ബേസ് ചെയ്ത് നടക്കുന്ന ബിഗ് സ്കെയിൽ ഹവാല ഡീലുകളാണ് തീവ്രവാദികൾക്ക് കിട്ടുന്ന ഇന്ത്യൻ മണിയുടെ ഏറ്റവും വലിയ സോഴ്സ്. ഈ ഹവാല ഇടപാടുകളുടെ സംരക്ഷകന്റെ വേഷമാണ് മുസാഫിറിനിവിടെ. ദാറ്റ്സ് ദ ടിപ്പ് വി ഗോട്ട്. വർമ്മസാർ പത്രസമ്മേളനത്തിൽ സംസാരിച്ചതും ഇതേ ഹവാല ഡീൽസിനെ കുറിച്ചായിരുന്നു. സ്റ്റേറ്റിലെ ഏറ്റവും മുതിർന്ന ഐ പി എസ് ഓഫീസറെ കൊലപ്പെടുത്താൻ ഏത് മുന്തിയ ക്രിമിനലും ഒന്നറയ്ക്കും. ആ മിഷൻ വളരെ നിസ്സാരമായി, എന്നാൽ പ്രൊഫഷണൽ പെർഫെക്ഷനോടെ ചെയ്തു തീർത്തതിൽ ഒരു ട്രെയിൻ ടെററിസ്റ്റ് ടച്ച് ഉണ്ട്. യു സെഡ് ഇറ്റ്. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഇൻപുട്ട്. ശേഖറിന്റെ ഇൻവെസ്റ്റിഗേഷനും മുസാഫിറും ക്രിസ് ക്രോസ് ചെയ്യുന്ന പിവറ്റൽ പോയിന്റ്. സോ ലെറ്റ് അസ് റൗണ്ട് ഇറ്റ് അപ്പ്. ഞാൻ തിരയുന്ന വർമ്മസാറിന്റെ കൊലയാളി, ഇൻ ഓൾ പ്രോബബിലിറ്റി ഇറ്റ് ഇസ് ഹിം. വർമ്മസാറിന്റെ കൊലപാതകത്തിന് പിന്നിൽ മുസാഫിറാണ്. വൺ മോർ തിങ് ഇസ് ക്ലിയർ. മുസാഫിറും ജോൺ വർഗീസും റവന്യൂ മിനിസ്റ്ററും തമ്മിൽ ഒരു മിസ്റ്റീരിയസ് ഇക്വേഷൻ നിലനിൽക്കുന്നുണ്ട്. മുസാഫിറിന് അവർ രണ്ടാളുമായോ അല്ലെങ്കിൽ ഉറപ്പായും ജോൺ വർഗീസ് ആയിട്ടെങ്കിലും നേരിട്ട് ഇന്ററാക്ഷൻ കാണും. ഐഡന്റിറ്റിയെ പറ്റി സൂചന പോലും ഇല്ലാത്ത വെറും ഒരു പേരിന് പിന്നാലെ പോകാതെ നമുക്ക് ഫോക്കസ് ചെയ്യേണ്ടത് വർക്കിച്ചൻ നരിമറ്റം, ജോൺ വർഗീസ്. സാർ അറിഞ്ഞില്ലേ, വർക്കിച്ചൻ നരിമറ്റം ജപ്പാൻ പര്യടനം കഴിഞ്ഞ് ഏത് നിമിഷവും കേരളത്തിൽ ലാൻഡ് ചെയ്യാം. യെസ് ഐ നോ. മോറോവർ മിനിസ്റ്ററുടെ തിരിച്ചുവരവ് എപ്പോൾ എവിടെ എന്നതിനെ കുറിച്ച് സംസ്ഥാന ഇന്റലിജൻസിന് പോലും ഒന്നും അറിയില്ല. ആൻഡ് ദാറ്റ് ഇസ് വെരി ഇൻട്രസ്റ്റിംഗ് യു സീ. മോനായി, നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് ഈ ഭൂലോക ഫ്രോഡിനെ കൂടെ കൊണ്ട് നടക്കരുതെന്ന്. കഴിഞ്ഞ ഇലക്ഷനിൽ റിക്കാർഡ് ഭൂരിപക്ഷത്തോടെ പൊട്ടിയത് പിന്നെ ചാനലുകാരെ തിന്നിറങ്ങി വായി തോന്നിക്ക് വിളിച്ചു പറഞ്ഞടക്ക ഇവന്റെ പണി. ഊള, അവന്റെ കയ്യിലെ കറുത്ത ചരടും കൂളയും ഗ്ലാസും പറഞ്ഞ കൂട്ടത്തിൽ എനിക്കിട്ടും വെച്ചു 4-5 സ്റ്റൈലൻ തോർപ്പിടകള്. മോനെ, മാങ്കുന്നിൽ സതീഷെ ആ പിള്ളേച്ചനെ ചുരണ്ടി കളിക്കുന്ന പോലെ ഇങ്ങോട്ടുണ്ടാക്കല്ലേ കേട്ടോ. അയ്യോ വർക്കിച്ചായ, അഴിമതിക്കെതിരെ ഇടയ്ക്കൊക്കെ എന്തെങ്കിലും പറഞ്ഞില്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ പിടിച്ചു നിൽക്കാൻ പാടാ. പഠിപ്പിക്കല്ലേ, എന്നെ പഠിപ്പിക്കല്ലേ. എടാ, എന്നെ നിന്നെയും പോലെ രാഷ്ട്രീയം കൊണ്ട് ഉപജീവിക്കുന്ന ഏത് മോന്റെ മോനാണ് അഴിമതി നടത്താത്തത്? വീട് വർക്കിച്ചായ, നമുക്ക് നമ്മുടെ കാര്യത്തിലോട്ട് കടക്കാം. പക്ഷേ എനിക്ക് ശകര ഉത്ഭയമുണ്ട് മോനായി. സംസ്ഥാനത്തെ ഒരു കുഞ്ഞിനെ അറിയിക്കാതാണ് ഞാൻ കൊച്ചി വന്ന് ലാൻഡ് ചെയ്തത്. നാളെ ക്യാബിനറ്റ് കൂടുന്നതിന് മുമ്പ് നമുക്ക് ചില ലാസ്റ്റ് റൗണ്ട് പണികൾ ചെയ്ത് തീർക്കാനുണ്ട്. അതാ ഞാൻ നേരെ ഇങ്ങോട്ട് പോകുന്നത്. എയർപോർട്ടിൽ നിന്ന് ഇറങ്ങിയ പാടെ ചെന്ന് പെട്ടത് ഏഷ്യാ വിഷന്റെ ആ കുരുത്തം കെട്ട പെണ്ണിന്റെ മുമ്പിൽ. അവളൊരു ഒറ്റ ശ്വാസത്തിൽ എന്നോട് 100 ചോദ്യങ്ങളാ ജപ്പാൻ വികസന പദ്ധതികളെ കുറിച്ച്.
നാളെ പ്രസ് കോൺഫറൻസിൽ പറഞ്ഞോളാന്ന് പറഞ്ഞ് ഞാൻ അങ്ങ് മുങ്ങി. അതുങ്ങള് വല്ലതും ക്യാമറയും തൂക്കി എന്റെ പിന്നാലെ വരുമോന്നാ മോനായി എന്റെ ഭയം. ഹേയ്, ഞാൻ റിസപ്ഷനിൽ പറഞ്ഞിട്ടുണ്ട്, നോ വിസിറ്റേഴ്സ്. താങ്ക് യു. Good afternoon. I got a sweets and flowers from the James. Oh, thank you. Thank you. Oh, just this. GM കൊടുത്തയച്ചത വർക്കിച്ചായന്റെ നല്ല ജീവൻ പോയി അല്ലേ? ആ മോനായി, സംഗതി നമ്മൾ പ്ലാൻ ചെയ്ത പോലെ നടന്നിട്ടുണ്ട്. ജപ്പാനിൽ നമ്മൾ ഫ്ലോട്ട് ചെയ്ത കമ്പനി ബ്ലൂ ഡയമണ്ട് ഇൻകോർപ്പറേറ്റഡ് ഓപ്പറേഷൻസ് തുടങ്ങി കഴിഞ്ഞു. ഗുഡ്. കമ്പനിയുടെ ഡയറക്ടർ ബോർഡിൽ നമുക്ക് വേണ്ടപ്പെട്ട NRIs പിന്നെ പേരിന് നാലഞ്ച് ജപ്പാൻകാരി. ആഹാ, ഇൻട്രസ്റ്റിംഗ്. അതെ, വർക്കിച്ചായ കാര്യങ്ങൾ അത്രയും ലളിതമായിട്ട് എടുക്കണ്ട. ചുറ്റുപാടും ശത്രുക്കളാ. എപ്പോ എവിടുന്ന് ആ പണി വരാൻ പോണെന്ന് പറയാൻ ഒക്കുകയല്ല. ആ വർമ്മ സാറ് പത്രസമ്മേളനത്തിൽ വർക്കിച്ചൻ അങ്ങനെ ഒരു താങ്ങ് താങ്ങുന്നു നമ്മൾ ആരെങ്കിലും ഓർത്തതാ? എന്നിട്ടാ കൊടികെട്ടിയ വർമ്മ ഇപ്പൊ എവിടെ പോയടാ? വായി തോന്നിയ വേണ്ടാതീനം വിളിച്ചു പറഞ്ഞ് ഇരുട്ടി വെളുക്കും മുമ്പ് അവന്റെ തലയോട്ടിക്കകത്ത് ഇരുമ്പുണ്ട കയറി. ക്രൈംബ്രാഞ്ചിലെ ചന്ദ്രശേഖരനല്ല, അവന്റെ ഉപ്പാപ്പൻ അന്വേഷിച്ചാലും ഇരുമ്പിന്റെ ഒരു പൊടി പോലും കിട്ടുകയില്ല. ഞങ്ങളുടെ വഴിമുടക്കാൻ വന്നവരോട് ഞാൻ ക്ഷമിച്ചാലും ഇവന്റെ ഇച്ഛയൻ ക്ഷമിക്കത്തില്ല. അല്ലേടാ മക്കളെ, എന്നാ ഇനി നേരം കളയണ്ട, നമുക്ക് ഇറങ്ങാ. ശരിയാ, ഇറങ്ങാം. നേരെ നിന്റെ ഗസ്റ്റ് ഹൗസിലേക്ക് പോ. അവിടെ നമ്മൾ രണ്ടാളും മാത്രം അറിയേണ്ട ചില പേപ്പർ വർക്കുകൾ ചെയ്തു തീർക്കാനുണ്ട്. പിന്നെ എന്റെ ഒപ്പം നീയും വരുന്നു തിരുവനന്തപുരത്ത്. നീ വന്നിട്ട് കാര്യം കൊണ്ടിട ഇറക്കാ. നാളെ ഒരു ക്രൂഷൽ ഡേ അല്ലേ. തിരുവനന്തപുരത്തേക്കുള്ള യാത്ര നിന്റെ പജീറോയിൽ. ഓക്കെ, വാ. നാളെ ഈ സമയത്ത് തന്റെ മുഖത്ത് ഈ ചിരി ഉണ്ടാവില്ല. അങ്ങനെ ഉറപ്പിക്കാൻ പറ്റടു. കഴിഞ്ഞ 1.5 മാസത്തിനുള്ളിൽ നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയെടുത്ത 6 ന്യൂസ് സ്റ്റോറീസാ ടോപ്പ് മാനേജ്മെന്റിന്റെ ഇടപെടലിൽ സപ്രസ്ഡ് ആയത്. ഇതിനു മാഗതി വരില്ലെന്ന് തനിക്ക് വല്ല ഉറപ്പുണ്ടോ? ഇല്ല കിഷോർ, ഇതങ്ങനെ എങ്ങും എത്താതെ പോവില്ല. ഇത്തവണ നമ്മൾ കെയർഫുൾ ആകുന്നു. ടെലികാസ്റ്റ് ചെയ്യുന്ന ഒരു ഗ്രീൻ സിഗ്നൽ എക്സിക്യൂട്ടീവ് എഡിറ്ററിൽ നിന്ന് ന്യൂസ് റൂമിലേക്ക് പോകുന്നത് വരെ ഈ ടേപ്പ് നമ്മൾ ഹാൻഡ് ഓവർ ചെയ്യില്ല. ഇത്രയ്ക്ക് വലിയ മാഗ്നിറ്റ്യൂഡ് ഉള്ള ഒരു സ്കാമിന്റെ റിയൽ സ്റ്റോറി മൂടി വെക്കാനാണ് മാനേജ്മെന്റിന്റെ തീരുമാനമെങ്കിൽ പിന്നെ വേണ്ടത് എന്താണെന്ന് എനിക്കറിയാം. ഓ ഗോഡ്, ഇറ്റ്സ് റിയലി ലേറ്റ്. കം, ലെറ്റ്സ് ഗോ. ഞാൻ നോക്കിക്കോളാം. വർക്കിച്ച, ചെറിയൊരു പ്രശ്നമുണ്ട്. ഏഷ്യ വിഷ്ണി ഇന്ന് പ്രകാശനെ വിളിച്ചത്. എന്നതാ? പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, രാവിലെ 7 മണിക്ക് എന്നെ വന്ന് പിക്ക് ചെയ്യണം. ഒടുവിൽ ഉറങ്ങിപ്പോയി എന്നങ്ങാനും പറഞ്ഞാ ബോട്ടും. ഓക്കെ, ഗുഡ് നൈറ്റ്. ബൈ, ടേക്ക് കെയർ. എന്താ കയ്യെ കണ്ടിരിക്കുന്ന സാധനം ഓടുന്നില്ലേ? നിന്നോട് ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട് കൂടി പോയാ 10:30.
അതിനുള്ളിൽ വീട്ടിൽ കേറിക്കോണോ എന്ന്. You are late by 45 minutes. ഓഹ് അത്രേ ഉള്ളൂ. ഒരു ശരാശരി മലയാളിയുടെ സ്വഭാവം വെച്ച് നോക്കിയാൽ ഒരു മണിക്കൂർ വരെ ലേറ്റ് ആയിട്ട് വരാം. It's possible. വൈകി വന്നതും പോരാതെ തറുതൽ പറയുന്നു. തറുതലല്ല. Just telling the fact. For instance, RDO മാഡത്തിന്റെ ടേബിളിൽ ഇപ്പോ ഇരിക്കുന്ന ഫയലുകളുടെ കാര്യം തന്നെ എടുക്കാം. ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം എത്തേണ്ടടുത്ത് എത്തേണ്ട സമയത്ത് ഇതുവരെ എത്തിയിട്ടുണ്ടോ? ഇതും ഞാൻ നിന്നോട് വാൺ ചെയ്തിട്ടുള്ളതാ. സോഷ്യൽ ക്രിറ്റിസിസം നിന്റെ സ്റ്റുഡിയോ ഫ്ലോറിൽ മതി, ഇവിടെ വേണ്ടാന്ന്. ഓക്കേ, വേണ്ടെങ്കിൽ വേണ്ട. എടഞ്ഞത് മതി. ഇനി ഇച്ചിരി സ്നേഹം കാണിച്ചോ. മോളെ, നീ നേരത്തെ വരണമെന്ന് പറയുന്നത് മറ്റൊന്നും കൊണ്ടല്ല. നീ വരാതെ നിന്നെ കാണാതെ വാപ്പിച്ച് ഉറങ്ങില്ല. ഇന്ന് നേരം തെറ്റി ഉറങ്ങാന്ന് വെച്ചാ മൂപ്പർക്കിപ്പോ ആരോഗ്യം അത്ര പന്തിയല്ല. അറിയാലോ നിനക്ക്. മനഃപൂർവ്വം അല്ല ഇത്താ. ഇത്തയ്ക്ക് അറിയാലോ എന്റെ ജോലിയുടെ ഡിമാൻഡ്സ്. ഐ നോ ഐ നോ. ചെല്, ചെന്ന് വാപ്പിച്ച് കാണ്. ആ റവന്യൂ മിനിസ്റ്റർ വർക്കിച്ചിനുമായിട്ട് ഇപ്പോഴും അടച്ചിലുണ്ടല്ലേ? ഓ, അതിനൊരു കുറവുമില്ല. അയാള് ജപ്പാനിൽ നിന്ന് തിരിച്ചെത്തിയാൽ ഉടനെ അടുത്ത അംഗം തുടങ്ങും. അതിനുള്ള വെടിമരുന്ന ഈ ഫയലിലിരിക്കുന്നതൊക്കെ. എന്നാ ഒരു സന്തോഷ വാർത്ത കേട്ടോളൂ, അയാള് ചിലപ്പോ നാളെയോ മറ്റന്നാളോ രാജിവെച്ചേക്കും. Rather he will be thrown out of power. മണ്ടത്തരം പറയാതെ കേറിപ്പോടി. ഈ മിനിസ്ട്രിയിലെ ഏറ്റവും സോളിഡ് ആയ മിനിസ്റ്റർ ആരാന്ന് ചോദിച്ചാ അത് വർക്കിച്ചനാ. വർക്കിച്ച നരിമറ്റത്തിൽ, ദി ഓംനിപൊട്ടന്റ്. രാഷ്ട്രീയത്തിൽ ഒന്നും ആരും സ്ഥിരമല്ല മാഡം. I am back, aging lion. Welcome to the den. ദേ, കടിച്ചു വീറാൻ വരരുത്. ഇന്നും ഇത്തിരി ലേറ്റ് ആയിപ്പോയി. എന്ത് ചെയ്യണം? ഒഴിവാക്കാൻ പറ്റാത്ത ചില കമ്മിറ്റ്മെന്റ്സ്. നാളെ എയറിൽ പോകാനുള്ള 3 സ്റ്റോറികൾ ഒരുമിച്ച് തീർക്കേണ്ടി വന്നു. അതൊക്കെയല്ലേ അറിയാം. സോറി, couldn't help it this time too. സാരമില്ലടാ, നിന്റെ ജോലിയുടെ സ്പിരിറ്റും ആവേശവും വാപ്പച്ചയ്ക്ക് മനസ്സിലാകുന്ന പോലെ മറ്റാർക്കും മനസ്സിലാവും. എന്റെ പത്രം തുടങ്ങി ആദ്യത്തെ 6 വർഷം ഞാൻ വീട്ടിലേ പോയിട്ടില്ല, ഉപ്പയും ഉമ്മയും കണ്ടിട്ടില്ല. ഒരൊറ്റ ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ മനസ്സിൽ. നേര് നേരായി പറയുന്ന ഒരു പത്രം, കാശു മുടക്കി പത്രം വാങ്ങുന്നവനെ വഞ്ചിക്കാത്ത ഒരു പത്രം, കുത്തക പത്രങ്ങൾ അച്ചടിക്കാതെ മൂടിവെക്കുന്ന വാർത്തകൾ അച്ചടിക്കുന്ന ഒരു പത്രം. മോളോട് ഞാൻ പറഞ്ഞിട്ടില്ലേ, വാപ്പച്ചയുടെ പത്രം ആപ്പീസിൽ ഭിത്തിയിൽ തൂക്കിയിട്ട് നിൽക്കുന്ന ആ ദൈവങ്ങളോ ദിവ്യവചനങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പകരം രണ്ടുവരി കവിത മാത്രം എഴുതി വെച്ചിരുന്നു. വാക്ഫലാനന്ദന്റെ 2 വരികൾ. ഉണരുവിൻ അഖിലേശനെ സ്മരിപ്പിൻ, ക്ഷണം എഴുന്നേൽപ്പിൻ അനീതിയോട് എതിർപ്പിൻ. ഞാനിത് പറഞ്ഞത് എന്തിനാണെന്ന് നിനക്ക് മനസ്സിലായോ? നിന്റെ റിപ്പോർട്ടിംഗ് ഏരിയയായി ടി വി കാണുമ്പോൾ എനിക്ക് ഒന്ന് തോന്നുന്നു, സെൻസേഷണലിസ്റ്റിനും ഷോക്ക് വാല്യുവിനും കുറേയേറെ പ്രാധാന്യം കൊടുക്കുന്നു നീയും നിന്റെ ചാനലും. എന്റെ വിമർശനം ശരിയാണെന്ന് തോന്നുന്നെങ്കിൽ, തോന്നുന്നുണ്ടെങ്കിൽ മാത്രം ആ ടെൻഡൻസി ഒന്ന് കറക്റ്റ് ചെയ്യണം. സത്യസിദ്ധമായ പത്രപ്രവർത്തനത്തെക്കാൾ വലിയൊരു സാമൂഹ്യ പ്രവർത്തനം വേറെ ഇല്ല. വാപ്പച്ചി പറയുന്ന എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അഹമ്മദ് സാഹിബിന്റെ മകളാ ഞാൻ. വാപ്പച്ചയുടെ ലെഗസി, പാരമ്പര്യം, അത് കിട്ടിയിട്ടുള്ള മകൾ. ഐ വോണ്ട് ഡിസപ്പോയിന്റ് യു. വായിച്ചത് മതി. പാപ്പ ചുറങ്ങാൻ നോക്ക്. ശുഭരാത്രി. ശുഭരാത്രി. ലേഡി ഡ്രാക്കുളക്ക് എന്താ കിടക്കാറായില്ലേ? കമ്പ്യൂട്ടർ ഷട്ട് ഡൗൺ ചെയ്തിട്ട് പോയി ഉറങ്ങാൻ നോക്ക്. മോസ്റ്റ് ഇമ്പോർട്ടന്റ്, വെരി വെരി ഇമ്പോർട്ടന്റ് മെയിൽ. അത് അയച്ചിട്ട് ഇപ്പൊ കിടന്നേക്കാം. ഓക്കെ വിജയ്, ഉടനെ ആക്ഷൻ ഒന്നും ഉണ്ടാവരുത്, ഉറപ്പാണല്ലോ? താങ്ക്സ്, ഞാൻ ഒന്ന് നേരിട്ട് കണ്ടോളാം. എന്നതായി മോനായി? ഏഷ്യവിഷന്റെ ന്യൂസ് എഡിറ്റർ വിജയകൃഷ്ണനാണ് വിളിച്ചത്. 2 ദിവസത്തേക്ക് സ്റ്റോറി അയോ ചെയ്യാതെ അയാൾ നോക്കിക്കൊള്ളാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞോ? അതിനുള്ളിൽ ചാനലിന്റെ ചെയർമാനെ കൊണ്ട് സ്റ്റോറി ബ്ലാക്ക് ഔട്ട് ചെയ്യിക്കും. ഇച്ചായൻ കുറച്ചു മുമ്പ് വർക്ക് ചെയ്യാനോട് വിളിച്ചു പറഞ്ഞതല്ലേ? അതെ, സംഗതിയൊക്കെ ശരിയാ, എന്നാലും എന്റെ ആദ്യം അങ്ങോട്ട് ഒടുങ്ങുന്നില്ല മോനായി. വർക്ക് ചെയ്യാൻ ധൈര്യമായിട്ടിരിക്കെ, ഈ കളി നമ്മുടെ കയ്യിൽ നിൽക്കും. ആ യന്ത്രവളെ വെറുതെ വിടരുത് മോനായി, അവളെ എനിക്ക് വേണം. ആ സുഹറാഹമ്മദിനെ പോർക്കാ, ഇനി തരില്ല. 50 വർഷം പഴക്കമുള്ള ശീലമല്ലേ മോളെ, അതങ്ങനെ പെട്ടെന്ന് നിർത്താൻ പറ്റുമോ? കട്ടൻ കാപ്പി കൂടി നിർത്താൻ ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുപോകണോ?
മോർണിംഗ് അങ്കിൾ. മോർണിംഗ് മോർണിംഗ്. ഇതാ. അല്ല കിഷോ, നീ അവളെ പിക്ക് ചെയ്യാൻ വന്നതാ? ആ ഇതുവരെ റെഡി ആയില്ല അവള്. ഇത്ര നേരത്തെയോ? ഇന്നലെ രാത്രി എനിക്ക് ഡെഡ്ലൈൻ തന്നതാ, രാവിലെ 7 മണിക്ക് ഇവിടെ എത്തണം എന്ന്. ഓ, അപ്പ ഇന്നും പെണ്ണിന് ബ്രേക്ക്ഫാസ്റ്റ് ഇല്ല. വാപ്പച്ചി ഇങ്ങനെ എൻകറേജ് ചെയ്യുന്നതുകൊണ്ടാ അവൾ ഇത്രയ്ക്ക് തന്നെ ഇഷ്ടം കാണിക്കുന്നത്. ഏ സൂറ, എന്താ പറയാൻ പോകുന്നതെന്ന് എനിക്കറിയാം. ബ്രേക്ക്ഫാസ്റ്റിന്റെ കാര്യമല്ലേ, ഞാനും ഇവനും കൂടി കാന്റീൻ നിന്ന് കഴിച്ചോളാം. അത് സ്കിപ്പ് ചെയ്ത് അസിഡിറ്റി ഒന്നും വരത്തില്ല. നിന്റെ പ്രമോണിഷൻ ശരിയായി. ദ സ്റ്റോറി ഈസ് കിൽഡ്. ഞാൻ രാവിലെ തന്നെ ന്യൂസ് എഡിറ്ററെ വിളിച്ചിരുന്നു. ഒരു ഡീറ്റെയിൽസും തെളിച്ച് പറയാതെ റവന്യൂ മിനിസ്റ്റർ ഇൻവോൾവ് ആയ ഒരു സ്കാമിനെ കുറിച്ചാണ് സ്റ്റോറി എന്ന് മാത്രം പറഞ്ഞു. അയാൾ പറയാ രണ്ടു ദിവസം കഴിഞ്ഞ് ആലോചിക്കാന്ന്. രണ്ടു ദിവസത്തേക്ക് അയാൾ ഭയങ്കര തിരക്കിലാത്രേ. എന്നെ കാണാനോ സംസാരിക്കാനോ സമയമില്ലെന്ന്. സുഹറാ, ഒന്നുകിൽ വർക്കിച്ചൻ സംഗതി അറിഞ്ഞു, അയാൾ അത് അപ്പൊ തന്നെ ഓപ്പറേറ്റ് ചെയ്തു, അല്ലെങ്കിൽ നിന്റെ സ്റ്റോറിയുടെ കാര്യവും പറഞ്ഞ് ന്യൂസ് എഡിറ്റർ അയാളുടെ ബാർഗെയിനിങ് തുടങ്ങി. രണ്ടിലേതായാലും വി ആർ സ്ക്രൂഡ്. നോ, വി ആർ നോട്ട്. ഇന്ന് വൈകിട്ട് 4 മണി വരെ ഞാൻ വെയിറ്റ് ചെയ്യും. അത് കഴിഞ്ഞാൽ എന്റെ മുമ്പിൽ മറ്റൊരു ഓപ്ഷൻ ഉണ്ട്. നീ ആർക്കാ മെസ്സേജ് അയക്കുന്നത്? പറയാം. ഹലോ ഹലോ, അതെ സൂര്യയാണ്, ആരാ? ഏയ് കിഷോർ, ഒന്ന് നിർത്തി. Hey Harris, where are you? എത്ര നാളായിട്ട് തന്റെ ശബ്ദം കേട്ടിട്ട്? പറ പറ. ഓക്കേ ഓക്കേ, ഞാൻ വേണ്ടത് ചെയ്തോളാം. യു കീപ് കോളിംഗ് മീ. ഓക്കേ, ഏയ് നമുക്ക് അത്യാവശ്യം ഒരു സ്ഥലം വരെ പോണം. എങ്ങോട്ട്? പറയാം, പോ. ഡു വാട്ട് ഐ സേ. ഏഷ്യ വിഷൻ റിപ്പോർട്ടേഴ്സായ സുഹറ അഹമ്മദിനെയും കിഷോർ കുമാറിനെയും കാണാതായിട്ട് 24 മണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു. അന്വേഷണം ത്വരിതപ്പെടുത്തുന്ന യാതൊരു നടപടിയും സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകാത്തതിൽ മാധ്യമപ്രവർത്തകർ കടുത്ത പ്രതിഷേധത്തിലാണ്. ഇതിനിടെ പത്രപ്രവർത്തക യൂണിയന്റെ ഭാരവാഹികളെ കാണാൻ മുഖ്യമന്ത്രി വിസമ്മതിച്ചത് രൂക്ഷമായ വിമർശനം ക്ഷണിച്ചു വരുത്തിയിട്ടുണ്ട്. പത്രധർമ്മം ഫോർത്ത് എസ്റ്റേറ്റ് എന്നൊക്കെ പറഞ്ഞു ഉമാര് ക്ലിഫ് ഹൗസിന്റെ ഗേറ്റും തള്ളി തുറന്ന് അക്രമത്തിന് വന്നാ പിന്നെ പറ ഞാൻ എന്നാ കയ്യും കെട്ടി നോക്കി നിൽക്കണോ? കന്റോൺമെന്റ് ഡിസിപിയോട് തല്ലി ഒതുക്കിയേക്കാൻ പറഞ്ഞു, അയാളും എടുക്കനാ പറഞ്ഞാ മെനക്ക് ചെയ്തോളും. ഇതൊക്കെ ഒരു ഗൂഢാലോചനയുടെ ഭാഗമല്ലേ സി എം എ? വാർത്തയെന്ന് പറഞ്ഞ് എന്ത് തോന്നിവാസം എഴുതി പിടിപ്പിച്ച് നമ്മളെയൊക്കെ നാട്ടിക്ക് ഇറങ്ങി തിരിച്ചിരിക്കല്ലേ ചില പത്രക്കാര്. എന്റെ കർത്താവേ, കാണാതായി പെണ്ണുണ്ടല്ലോ, ഇവളാള് മഹാ കുഴപ്പക്കാർത്തിയല്ലായിരുന്നോ? അല്ല, എനിക്കൊക്കെയിട്ട് കുറെ പണി തന്നിട്ടുള്ളവളായവള്. ആ എൻക്വയറി ഏതെങ്കിലും ഒരു തോലനെ പിടിച്ച് ഏൽപ്പിക്കാമെന്ന് വെച്ചാൽ അവിടെയും ഉണ്ട് ഈ പത്രക്കാർക്ക് ഡിമാൻഡ്സ്. അന്വേഷണം ആ ഇത് ഇയാൾക്ക് തന്നെ വിട്ടുകൊടുക്കണമെന്ന്. ഇയാളിപ്പോ അന്വേഷിക്കുന്ന വർമ്മയുടെ കൊലപാതക കേസുണ്ടല്ലോ, അതുമായി ബന്ധപ്പെട്ട ചില രേഖകൾ ആ പെൺകുട്ടിയുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെന്നാ പത്രക്കാർക്കിടയിലെ സംസാരം. അതുകൊണ്ടിതേ മാഞ്ഞുരാനെ, ഞാൻ ഈ കേസ് കൂടി എടുത്ത് ഇയാളുടെ തലയിലോട്ട് വെച്ചു കൊടുക്കാൻ പോവുക. ഇതോടെ പത്രക്കാരുടെ സൂക്കേട് തീരുന്നെങ്കിൽ അങ്ങ് തീരട്ടെ. പക്ഷേ ഒരു കാര്യമുണ്ട്, ഞാൻ അവരോട് ഇനി ഒരു ചർച്ചയ്ക്കില്ല. കേസ് അന്വേഷണം ഏറ്റെടുത്തു എന്ന് പറഞ്ഞ് ചന്ദ്രശേഖരൻ തന്നെ ഒരു പത്രസമ്മേളനം വിളിച്ചു കൂട്ടി അവരെ ഒന്ന് ഹാൻഡിൽ ചെയ്യണം. പറഞ്ഞൊതുക്കി കൺവീൻസ് ചെയ്തൊന്ന് ശാന്തരാക്കണം. ശ്രമിക്കാം സർ. ശ്രമിച്ചാ പോരാ, നടക്കണം. നടക്കും. ശക്തമായ ഡയലോഗ് പറഞ്ഞ് കയ്യടി വാങ്ങിക്കാൻ തനിക്കുള്ള പ്രാഗൽഭ്യം മറ്റാർക്കുണ്ടടോ? ഫയർ അല്ലേ ഫയർ. കുഞ്ഞെ ചന്ദ്രശേഖരോ, ഞാൻ നോക്കിട്ട് തനിക്കിത് ഈസി കേസാ. ഈ കാണാതായ പെൺകുട്ടിയും ചെറുക്കനും തമ്മിൽ ലെപ്പായിരുന്നു എന്നാണ് എനിക്ക് കിട്ടിയ റിപ്പോർട്ട്.
അതുങ്ങളെ വീട്ടിലറിയാതെ ഒളിച്ചോടി വല്ല ഊട്ടിയിലോ കൊടൈക്കനാലോ ഒക്കെ കറങ്ങി രണ്ടു മൂന്നാഴ്ച കഴിയുമ്പോൾ താനേ ഇങ്ങ് തിരിച്ചു വരും. സാറ് പറയുന്നത് പോലെ ഒരു പെൺകുട്ടി അല്ല സുഹറ അഹമ്മദ്. സാറും സി എം ഒക്കെ സുഹറയുടെ വാപ്പയറി അഹമ്മദ് സാഹിബ്. വിവേകം അഹമ്മദ് സാഹിബ്. ആ കഷ്ടിച്ചൊരു പരിചയം ഉണ്ടായിരുന്നു അയാൾ ആ വിവേകം പത്രം നടത്തിയിരുന്ന കാലത്ത്. അല്ല, അങ്ങനെ കഷ്ടിച്ചുള്ള ഒരു പരിചയമായിരുന്നില്ല നിങ്ങൾ തമ്മിൽ ഉണ്ടായിരുന്നത്. പുത്തൻ ആശയങ്ങളും പുത്തൻ സ്വപ്നങ്ങളും പുത്തൻ മൂല്യങ്ങളും പ്രവർത്തകർക്ക് പകർന്നു കൊടുത്ത് പാർട്ടിക്കുള്ളിൽ പ്രശസ്തിയും പദവിയും അങ്ങ് പിടിച്ചെടുത്ത കാലം. സാറിന്റെ ജനപ്രീതി കണ്ട് അമ്പരന്നു പോയ ചിലർ ചില ചതിപ്രയോഗങ്ങളിലൂടെ ഒറ്റപ്പെടുത്തി അങ്ങ്. അന്ന് എന്ത് ചെയ്യണമെന്നറിയാതെ കുഴങ്ങിപ്പോയ സാറിനെ കൈപിടിച്ച് മുന്നോട്ട് നയിച്ചത് സാഹിബിന്റെ വിവേകമുള്ള വാക്കുകളായിരുന്നു. സാർ അത് മറന്നുപോയോ? പിന്നെ വർഷങ്ങൾക്ക് ശേഷം മുന്നണി രാഷ്ട്രീയത്തിന്റെ പിന്നാമ്പുറങ്ങളിലെ ഏറ്റവും സൂത്രശാലിയായ സൂത്രധാരൻ എന്ന വിശേഷണം അങ്ങേക്ക് ആദ്യമായി ചാർത്തി തന്നതും അഹമ്മദ് സാഹിബ് ആയിരുന്നു. ഇൻ ആൻ എഡിറ്റോറിയൽ റിട്ടൺ ഇൻ 1985. സാർ അതും മറന്നുപോയോ? ഒടുവിൽ 35 ലക്ഷം രൂപയുടെ സാമ്പത്തിക ബാധ്യത താങ്ങാൻ ത്രാണിയില്ലാതെ വിവേകമെന്ന നട്ടലുള്ള പത്രം അടച്ചുപൂട്ടേണ്ട ഗതി വന്നപ്പോ ആ നഷ്ടം നികത്താനോ കടമെഴുതി തള്ളാനോ ഒരു കൈ സഹായിക്കാതെ ആശ്വസിച്ച് നെടുവീർപ്പെടുകയായിരുന്നു നിങ്ങൾ, അന്നത്തെ ഫിനാൻസ് മിനിസ്റ്റർ. അക്ഷരത്തെ മാനിക്കുന്നവരെല്ലാവരും ഇന്നും നന്ദിയോടെ സ്മരിക്കുന്ന അഹമ്മദ് സാഹിബിന്റെ തീയുള്ള ചോര ഞരമ്പിലോടുന്ന മകളാണ് സാർ സുഹറ. ഊട്ടിയിലോ കൊടൈക്കനാലിലോ ഇപ്പൊ കാമുകനുമൊത്ത് രഹസ്യമായി മധുവിധു ആഘോഷിക്കുന്നു എന്ന് നിങ്ങൾ പറയുന്ന സുഹറ അഹമ്മദ്. ആനപ്പുറത്ത് കയറിയ മഹിമ്മദ് അന്തയ്ക്കുണ്ടെന്ന് വെച്ച് മോളുടെ അവിടെയും തഴമ്പ് കാണുമെന്ന് പറയുന്ന തന്റെ ന്യായം ഉണ്ടല്ലോ, അതെനിക്ക് തീരെ മനസ്സിലാവില്ല സാർ. സാറിനോ സാറിന്റെ മകൻ യുവതുർക്കി ജേക്കബ് വർക്കിക്കോ ആ ന്യായം തീരെ മനസ്സിലാവില്ല. അത് മനസ്സിലാവണമെങ്കിൽ ശരീരത്തിലോടുന്ന ചോരയ്ക്ക് തനിമയും ശുദ്ധിയും വേണം. പച്ച മലയാളത്തിൽ തെളിച്ച് പറഞ്ഞാൽ നല്ല അപ്പനുണ്ടാവണം. അവഗണിക്കുന്നത് ഒരുമാതിരി മറ്റേ വർത്താനം. താൻ എന്തെങ്കിലും മനസ്സിൽ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് തെളിച്ചു പറ ചന്ദ്രശേഖര. പേഴ്സണൽ സ്റ്റാഫിലെ വിശ്വസ്തർ പോലും അറിയാതെ ജപ്പാൻ പര്യടനം കഴിഞ്ഞ് രഹസ്യമായി കൊച്ചിയിൽ വിമാനം ഇറങ്ങിയ മിനിസ്റ്റർ വർക്കിച്ചൻ നേരെ ചെന്ന് പെട്ടത് സുഹറയുടെ മുന്നിലായിരുന്നു. ബൈ ഷീർ ചാൻസ് മന്ത്രിയുടെ തിരിച്ചുവരവ് നിമിഷങ്ങൾക്കകം ഏഷ്യ വിഷനിലൂടെ സുഹറ റിപ്പോർട്ട് ചെയ്തു. അന്ന് രാത്രി 8:30 മിനിസ്റ്റർ കൊച്ചിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പോകുന്നത്. എം പി ജോൺ വർഗീസിന്റെ പെജ്ജേറു. റൈറ്റ്. സോ വിമാനമിറങ്ങി 5 മണിക്കൂർ കൊച്ചിയിലുണ്ടായിരുന്ന മിനിസ്റ്ററുടെ പേഴ്സണൽ ബിസിനസ് എന്തായിരുന്നുവെന്ന് ആർക്കും അറിയില്ല. സുഹറെ പോലെ ഡ്രൈവും പാഷനുമുള്ള ഒരു ജേർണലിസ്റ്റ് അത് അന്വേഷിക്കും, സ്വാഭാവികം. ഇന്നലെ രാവിലെ 7:05 എന്റെ മൊബൈലിൽ സുഹറ ഒരു മെസ്സേജ് അയച്ചിരുന്നു. അന്ന് വൈകുന്നേരം 5 മണിക്ക് എന്നെ നേരിൽ കണ്ട് എന്തോ സുപ്രധാന വിവരം കൈമാറാനുണ്ടെന്ന്. സർ, ഒരു മാധ്യമ പ്രവർത്തക ലോകത്തിൽ ഏറ്റവും വിലപ്പെട്ടതായി കരുതുന്നത് എന്താണ്? ഇൻഫർമേഷൻ. വൈറ്റൽ ഇൻഫർമേഷൻ. അത്രയ്ക്ക് വിലപിടിച്ച ഇൻഫർമേഷൻ ഒരു പോലീസ് ഓഫീസർക്ക് കൈമാറുന്നതിന് മുമ്പ് അത് സ്വന്തം ചാനലിലൂടെ പുറത്തറിയിക്കാൻ ശ്രമിക്കും സുഹറെ പോലെ സാമർഥ്യമുള്ള ഒരു ജേർണലിസ്റ്റ്. മന്ത്രിയുടെ തിരിച്ചുവരവ് റിപ്പോർട്ട് ചെയ്ത് അതേ ചടുലതയോടെ. പക്ഷെ അതിനുള്ള സമയവും സാവകാശവും അവർക്ക് കിട്ടിയില്ല. ഷീ ജസ്റ്റ് വാനിഷ്ഡ് ഇൻ ടു തിൻ എയർ. അങ്ങനെ പലയിടത്തായി ചിതറിക്കിടക്കുന്ന 10 പലതും കൂട്ടി വായിച്ചുണ്ടാക്കുന്ന കഥയ്ക്ക് ഒരു വമ്പൻ പൊളിറ്റിക്കൽ ക്രൈമിന്റെ ചൂടും ചൂരുമുണ്ടെങ്കിൽ ഇറ്റ്സ് ജസ്റ്റ് ദ ലോജിക്കൽ കൾമിനേഷൻ ഓഫ് എ വിഷ്യസ് സീക്വൻസ്. ഏത് കേസും മിനിറ്റുകൾ കൊണ്ട് തെളിയിക്കുന്ന തന്റെ പാടവത്തെ കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ട് ഞാൻ. ഇവിടെയും അത് അങ്ങനെ ആയിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വർമ്മയുടെ കേസിൽ മാഞ്ഞുരാൻ ഞാൻ ഒരു സമയപരിധി നൽകിയിട്ടുണ്ട്, 14 ദിവസം. അതിലിനി 9 ദിവസം കൂടി ബാക്കിയുണ്ട്. ഓൾ ദി ബെസ്റ്റ്. താങ്ക് യു സർ. ആ പിന്നെ മാഞ്ഞുരാൻ, വർമ്മയുടെ കേസും ഈ പെണ്ണിന്റെ മിസ്സിങ്ങും ഒക്കെ കൂടി ഇപ്പോഴത്തെ മാൻ പവർ വെച്ച് ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് ഒരാളെ കൂടി ഞാൻ ഇന്നു മുതൽ ഇയാളുടെ ടീമിൽ ഇട്ടിട്ടുണ്ട്, DYSP ജോസഫ് പോത്തൻ. അയാളുടെ ട്രാക്ക് റെക്കോർഡ് ശരിയല്ല സർ. കൈക്കൂലി വാങ്ങിച്ചതിന് കഴിഞ്ഞ 2 വർഷമായി സസ്പെൻഷനിലായിരുന്നു അയാൾ. ഇതുപോലൊരു ടീമിൽ അയാളെന്ന് പറയുമ്പോ ഹി വിൽ ബി എ റോട്ടൻ പൈ. എന്റെ പൊന്നു മാഞ്ഞുരാനെ, ഈ കാലത്ത് കൈക്കൂലി വാങ്ങുന്നതും സസ്പെൻഷൻ കിട്ടുന്ന ഒക്കെ ഒരു മഹാകാര്യമാണോ? പണ്ട് ഏതോ കേന്ദ്രമന്ത്രിയുടെ നേരെ കയ്യോങ്ങിയതും പറഞ്ഞ് ഇയാൾക്ക് കിട്ടിയിട്ടുണ്ടല്ലോ സസ്പെൻഷൻ. ഓത്തരം കൂടെ ഇരിക്കട്ടെന്ന് ഇയാളുടെ കൂടെ. സർ, സർ, ഐ വാണ്ട് ടു. സർ, പ്ലീസ്. സർ, വേണ്ട ഒരുമാരും മറ്റൊരത്തെപ്പടി കാണിക്കില്ല. CMA ഇവരെങ്ങനെ കയറൂരി പിടിച്ചു നിർത്തണോ? എല്ലാ കാലവും തന്നെയൊക്കെ ചുമന്നോളാവുന്ന ഞാൻ നേർച്ചയൊന്നും നടന്നിട്ടില്ല. ഇതിനു മുമ്പ് തന്നെ പോലെ ഒരുത്തനെ വെച്ചു പൊറിപ്പിച്ചതിന്റെ കേടും നാറ്റവും ഇതുവരെ തീർന്നിട്ടില്ല. അതുകൊണ്ട് താനും തന്റെ വല്യ പുള്ളി ജോൺ വർഗീസും കൂടി ആലോചിച്ച് ഇതിൽ വേണ്ട എന്താന്ന് വെച്ചാ ചെയ്തോ.
ആ ചന്ദ്രശേഖരനെ പിടിച്ചു കെട്ടാമെങ്കിൽ കെട്ടിക്കും, ഇല്ലെങ്കിൽ ഞാൻ ഒഴിയും, വൃത്തിയായിട്ടൊഴിയും. അറിയാമല്ലോ എന്നെ ശരിക്കും. പോത്തനാണ് സാർ, ജോസഫ് പോത്തൻ. ചാർജ് എടുത്തില്ലേ? അല്ല, ഇദ്ദേഹത്തെ കണ്ടിട്ട് യു ക്യാൻ ജോയിൻ ദി ഓഫീസർ. ഞാൻ പറഞ്ഞിട്ടുണ്ട് സാർ. അല്ല സാർ, യെസ്, ആ കാണാതായ പെങ്കുച്ചിനെ കുറിച്ച് അവന്മാരോട് എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് വേണ്ട, ഇതും കൂടി ഒന്ന് കണ്ടാട്ടെ. ഇതങ്ങോട്ട് ഇദ്ദേഹം കാണിച്ചു കൊടുക്കണം അവന്മാർക്ക്. ചടാ, ഈ ചെറുക്കനും പെണ്ണും കൂടി എവിടെയെങ്കിലും പോയി അടിച്ചു പൊളിക്കുന്നതിന് നമ്മൾ ഇവിടെ കിടന്ന് നട്ടം തിരിഞ്ഞിട്ട് ഒരു കാര്യമില്ലെന്നേ. ഇത് സംഘടിപ്പിച്ചെടുക്കാൻ പോത്തൻ കുറച്ച് കഷ്ടപ്പെട്ടില്ലേ? അപ്പൊ ഒരു കാര്യം, ഓഫീസിൽ പോയി സൈൻ ചെയ്തിട്ട് നേരെ വിട്ടു. എങ്ങോട്ടാ? ഇതിന്റെ പബ്ലിഷർ ആരാണെങ്കിലും അവനെ എനിക്ക് വേണം ഇന്ന് വൈകിട്ട് 6 മണിക്ക് മുമ്പ്. ഗോ ഗെറ്റ് ഹിം ആൻഡ് ദാറ്റ്സ് യുവർ ഫസ്റ്റ് അസൈൻമെന്റ്. അല്ല സാർ, ഞാൻ പിന്നെ സാർ പറഞ്ഞ മനസ്സിലായല്ലോ. അപ്പൊ വിട്ടോ. ചടാ, ഈശോയെ, വന്ന വഴി ഒന്ന് ഇംപ്രസ് ചെയ്യാൻ നോക്കിയതാ, കേട്ടില്ല, കുരിശാകുകയും ചെയ്തു. ഇനി ഇവനെ എവിടെ പോയി? സാർ നമസ്കാരം. എന്നാടാ മിസ്റ്റർ ചന്ദ്രശേഖരന്റെ ഗ്രാൻഡ്ഫാദറിനെ എനിക്കറിയാം. ഞങ്ങൾ അടുത്ത സുഹൃത്തുക്കളായിരുന്നു. നമ്മുടെ പോലീസ് ഫോഴ്സിലെ ഏറ്റവും പ്രഗത്ഭനായ ഓഫീസറായിരുന്നു മുത്തച്ഛൻ. യു ആർ നെയിംഡ് ആഫ്റ്റർ ഹിം അല്ലേ? വായിച്ചും കേട്ടുമുള്ള എന്റെ അറിവ് വെച്ച് നോക്കുമ്പോ മുത്തച്ഛന് ഈ കൊച്ചുമനെ കുറിച്ച് അഭിമാനിക്കാം. അടുത്ത തലമുറ സൽപ്പേരെ നിലനിർത്തുന്ന പോലൊരു ഭാഗ്യം മറ്റൊന്നില്ല. സുഹറയെ കുറിച്ചും എനിക്ക് വലിയ പ്രതീക്ഷയായിരുന്നു. എനിക്ക് സാധിക്കാതെ പോയതൊക്കെ അവക്ക് കഴിയുമെന്നൊരു തോന്നൽ. സാഹിബ്, സുഹറയ്ക്ക് അപകടമൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഈ ഒരു അവസ്ഥയിൽ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലെന്നും അറിയാം. പക്ഷേ സുഹറയെ കണ്ടെത്തണമെങ്കിൽ എനിക്ക് ചില കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞേ പറ്റൂ. യു മേ പ്ലീസ്. താങ്ക് യു സർ. മിസ്സിംഗ് ആയതിന് തലേന്നാൾ രാത്രി എത്ര മണിക്കാണ് സുഹറ വീട്ടിലെത്തിയത്? 11:15. എന്നും വരുമ്പോ അത്രയും ലേറ്റ് ആവാറുണ്ടോ? ഞങ്ങൾ തമ്മിൽ അതേ ചൊല്ലി സ്ഥിരമായി വഴക്കിടാറുണ്ട്. അന്ന് കിഷോറാണോ സുഹറെ ഡ്രോപ്പ് ചെയ്തത്? അതെ. അവര് തമ്മിൽ നല്ല ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നു അല്ലേ? സാർ ചോദിച്ചതിന്റെ ഇംപ്ലിക്കേഷൻസ് എനിക്ക് മനസ്സിലായി. യെസ്, അവർ തമ്മിൽ നല്ല ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നു. അതിനപ്പുറം എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞില്ലെങ്കിലും വാപ്പിച്ചോട് അവള് പറഞ്ഞേനെ. ഞാനും അവളും അടുത്ത കൂട്ടുകാരെ പോലെയാ, പരസ്പരം ഒന്നും മറച്ചു വെക്കാറില്ല. അന്ന് സുഹറ വീട്ടിൽ വന്നതിന് ശേഷമുള്ള കാര്യങ്ങൾ ഒരു ഡീറ്റെയിലും മിസ്സാകാതെ ഒന്ന് ഓർത്തെടുത്ത് പറയാൻ പറ്റുമോ സുബൈദക്ക്? യെസ്. എന്നാ ഒരു സന്തോഷ വാർത്ത കേട്ടോളൂ, അയാള് ചിലപ്പോ നാളെയോ മറ്റന്നാളോ രാജിവെച്ചേക്കും. റവന്യൂ മിനിസ്റ്റർ വർക്കിച്ചൻ 2 ദിവസത്തിനകം രാജിവെച്ചേക്കുമെന്ന് സുഹറ പറഞ്ഞു. അതേപ്പറ്റി കൂടുതലൊന്നും സുബൈദ ചോദിച്ചില്ല? ഇല്ല, അവൾ വെറുതെ എന്നെ ഇളക്കാൻ പറഞ്ഞതായിരിക്കും. അപ്പൊ ഞാൻ വിചാരിച്ചത്. ഓക്കെ. സുഹറ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് സാഹിബിനെ മുറിയിൽ വന്ന് കണ്ടപ്പോ വർക്കിച്ചനെ കുറിച്ച് എന്തെങ്കിലും റെഫറൻസ് നടത്തിയിരുന്നോ? ഇല്ല. പിന്നെന്തായിരുന്നു നിങ്ങൾ തമ്മിൽ സംസാരിച്ചത്? വാപ്പിച്ച് പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അഹമ്മദ് സാഹിബിന്റെ മകളാ ഞാൻ. വാപ്പിച്ചിയുടെ ലെഗസി, പാരമ്പര്യം, അത് കിട്ടിയിട്ടുള്ള മകൾ. അന്ന് സുഹറ ഉറങ്ങിയപ്പോ എത്ര മണിയായി കാണും? എനി ഗസ്? 12 മണിക്ക് ഞാൻ എന്റെ റൂമിലേക്ക് പോകുമ്പോഴും അവൾ റൂമിൽ കമ്പ്യൂട്ടറിൽ വർക്ക് ചെയ്യായിരുന്നു. പോയി ഉറങ്ങാൻ പറഞ്ഞപ്പോ അർജന്റായി ഒരു മെയിൽ അയക്കാനുണ്ട്, അത് കഴിഞ്ഞിട്ട് കിടക്കാന്ന് പറഞ്ഞു. Where's the room? അന്ന് രാത്രി അത്രയും വൈകി ഇമ്പോർട്ടന്റ് എന്ന് കരുതുന്ന ഒരു മെയിൽ സുഹറ അയച്ചിട്ടുണ്ടെങ്കിൽ ആ മെയിലും സുഹറയുടെ ഡിസപ്പിയറൻസും തമ്മിൽ എന്തെങ്കിലും ഒരു ഇക്വേഷൻ ഉണ്ടാവും. എന്താണ് സുഹറയുടെ മെയിൽ ഐ ഡി? സുഹറ അണ്ടർസ്കോർ അഹമ്മദ് അറ്റ് ഹോട്ട്മെയിൽ ഡോട്ട് കോം. ഹെർ പാസ്വേഡ്? നോ ഐഡിയ. ആരാണ് സുഹറയുടെ ഫേവറേറ്റ് എഴുത്തുകാരൻ? ഇറ്റാലോ കാൽവിനോ. ഇറ്റാലോ കാൽവിനോ. ബാപ്പിച്ചി പറ
പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അഹമ്മദ് സാഹിബിന്റെ മകളാണ് ഞാൻ. ബാപ്പച്ചിയുടെ ലെഗസി, പാരമ്പര്യം, അത് കെട്ടിട്ടുള്ള മകൾ. ബാപ്പച്ചിയുടെ ലെഗസി, പാരമ്പര്യം, ബാപ്പച്ചിയുടെ ലെഗസി. ലെഗസി. Yes. Blue Diamond Incorporated എന്ന ടോക്കിയോ ബേസ് കമ്പനിയുടെ രജിസ്ട്രേഷൻ ഡീറ്റെയിൽസും അതിന്റെ ഡയറക്ടർ ബോർഡ് അംഗങ്ങളുടെ പേരും വിലാസവും അന്വേഷിച്ച് സുഹറ ജാപ്പനീസ് എംബസിക്ക് ഒരു മെയിൽ അയച്ചിട്ടുണ്ട്. കമ്പനിയെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് വൈകാതെ അറിയിക്കാമെന്ന് ജാപ്പനീസ് എംബസി റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട്. ഈ കമ്പനിയെക്കുറിച്ച് സുബൈദയ്ക്ക് എന്തെങ്കിലും അറിയോ? ഇല്ല, ഇങ്ങനൊരു ഫേമിനെ കുറിച്ച് കേട്ടിട്ട് പോലും ഇല്ല. But Blue Diamond Incorporated holds the key. കുറ്റിപ്പുറം, കേച്ചേരി, അങ്കമാലി, കാലടി. കാണാതായ ദിവസം രാവിലെ 10:20 വരെ സുഹറയുടെ സെൽഫോൺ ആക്റ്റീവ് ആയിരുന്നു. തലേന്ന് രാത്രിയും അന്നുമായും സുഹറ വിളിച്ച കോൾസും സുഹറയ്ക്ക് കിട്ടിയ കോൾസും ട്രേസ് ചെയ്തപ്പോ എല്ലാ നമ്പറും നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ സാധിച്ചു. പക്ഷെ ബില്ലിൽ ഞാൻ മാർക്ക് ചെയ്തിരിക്കുന്ന ഈ നാല് നമ്പറുകൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ഇതെല്ലാം എസ് ടി ഡി ബൂത്തുകളുടെ നമ്പറുകളാണ്. നാല് സ്ഥലങ്ങളിലായി ചിതറിക്കിടക്കുന്ന നാല് ബൂത്തുകൾ. നിങ്ങൾക്ക് ഇതേക്കുറിച്ച് എന്ത് തോന്നുന്നു? ഇതങ്ങനെ പ്രത്യേകിച്ച് പ്രാധാന്യമൊന്നും അർഹിക്കാത്ത റാൻഡം കോൾസ് ആണെന്ന് തോന്നുന്നുണ്ടോ? ഇല്ല സർ, ഈ ബില്ലിൽ കാണുന്ന മറ്റെല്ലാ നമ്പറുകളും കൃത്യമായി ഐഡന്റിറ്റി ഉള്ള ഫോണുകളിൽ നിന്ന് വിളിച്ചിട്ടുള്ളതാണ്. ഈ സ്ഥലങ്ങളിൽ മുഴുവനും മൊബൈൽ കവറേജും ഉണ്ട്. എന്നിട്ടും വളരെ പർപ്പസ്ഫുൾ ആയി എസ് ടി ഡി ബൂത്ത് യൂസ് ചെയ്തിരിക്കുകയാണ്. ദാറ്റ്സ് വാട്ട് ഐ ഫീൽ. That is good thinking, Sudhir. Suppose ഈ കോളുകൾ മുഴുവൻ വിളിച്ചത് ഒരാളാണെങ്കിൽ ആ ആൾ ആ സമയം യാത്ര ചെയ്യുകയായിരുന്നു. കുറ്റിപ്പുറത്ത് നിന്ന് തൃശൂർ, അങ്കമാലി, കാലടി. അതൊരു കുഴപ്പം പിടിച്ച തിരിവാണല്ലോ സാറേ. അങ്കമാലി NH-47 വഴി കൊച്ചിക്ക് വരാതെ അവൻ MC റോഡിലോട്ട് തിരിഞ്ഞ് നേരെ കാലടിയിലേക്ക്. It is an interesting detour. നാഷണൽ ഹൈവേയിൽ നിന്ന് MC റോഡിലേക്ക് ഒരു ഡീവിയേഷൻ. ഏഴ് മണിക്ക് എറണാകുളത്തെ വീട്ടിൽ നിന്ന് പുറപ്പെട്ട സുഹറയെ അയാൾ മീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഈ റൂട്ടിൽ എവിടെയെങ്കിലും തന്നെ ആവണം. ഫോർ പോസിബിലിറ്റീസ് ഓഫ് എ ഗസ്, നമുക്ക് ടെലിഫോൺ ബൂത്തുകളിലേക്ക് പോകാം. This is something I don't want to miss. കടുപ്പത്തി മൂന്ന് ചായ. ഒരു ബണ്ണിങ് എടുത്തോ ഏട്ടതി. അതാ വരുന്നു. ഞങ്ങളൊരു വിവരം തിരക്കി ഇറങ്ങിയതാ. മൂന്ന് ദിവസം മുമ്പ് രാവിലെ ഒരു 7 മണിക്ക് ഒരാൾ ഇവിടെ നിന്ന് ഒരു മൊബൈൽ നമ്പറിലേക്ക് വിളിച്ചിരുന്നു. ആ ആളെ കുറിച്ച് വല്ല രൂപവും കിട്ടുമെന്ന് അറിയാനാ ഞങ്ങൾ വന്നത്. ഇവിടെ ഇങ്ങനെ എത്ര പേര് വന്ന് വിളിച്ചിട്ട് പോകുന്നു സാറേ? എല്ലാവരും അങ്ങനെ ഓർത്തിരിക്കാൻ പറ്റോ? ഈ നമ്പറിലാണ് വിളിച്ചത്. അറിയില്ല സാറേ, ഞങ്ങൾക്ക് ഇതാരാ വിളിച്ചതെന്ന് അറിയില്ല, സത്യമായിട്ടും അറിയില്ല. അതെ ചേട്ടാ, ഞങ്ങൾ പോലീസുകാരാ. ഏട്ടത്തിക്ക് ഓർമ്മയുള്ള കാര്യം പറയാൻ പറ്റുമെങ്കിൽ പറ, ഇല്ലെങ്കിൽ നമുക്ക് സ്റ്റേഷനിലോട്ട് പോവാം. അയ്യോ വേണ്ട സാറേ, അത് ഒരു 30 വയസ്സ് പ്രായം കാണും. ആ കൊച്ചനാ ഈ നമ്പറിൽ വിളിച്ചത്. ഒത്തിരി പ്രാവശ്യം നോക്കിയിട്ട് നമ്പർ കിട്ടുന്നില്ലെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ചേർന്ന് 2-3 തവണ ശ്രമിച്ചു നോക്കിയപ്പോഴാണ് നമ്പർ കിട്ടിയത്. എന്തായിരുന്നു അയാൾ ഫോണിൽ പറഞ്ഞത്? നിങ്ങൾ കേട്ടില്ലേ? അത് പിന്നെ
ഇംഗ്ലീഷിലാ സംസാരിച്ചത്. കാണാൻ എങ്ങനെ ആള്? അതിപ്പോ സാമാന്യ പൊക്കുണ്ട്. കണ്ട നല്ല ചുറ്റുപാടുള്ള വീട്ടിലെ ചെക്കനാന്നേ പറയൂ. അയാൾ എന്താ സാർ വലിയ കുഴപ്പക്കാരനും? അയാൾ ഇവിടെ എത്ര നേരം ഉണ്ടായിരുന്നു? കുറച്ചു നേരം ഉണ്ടായിരുന്നു. ഇവിടെ നിന്ന് പുട്ടുകടലും കഴിച്ചിട്ടാ പോയത്. ഇവിടെ നിന്ന് ഈ നമ്പർ കൂടാതെ മറ്റേതെങ്കിലും നമ്പറിലേക്ക് അയാൾ വിളിച്ചിരുന്നു? ഇല്ല. അയാൾക്ക് ഏതെങ്കിലും കോൾ വന്നിരുന്നു അയാളുടെ മൊബൈലിൽ? ഇല്ല ഇല്ല. ആ കൊച്ചൻ ഇവിടെ ഒരു മാസിക വെച്ച് മറന്നു. എവിടെ കാണട്ടെ? എവിടെ? എവിടെയും ഉണ്ടായിരുന്നു. നീ ആ ഡ്രോയിൽ നോക്കി. എന്താടോ വിശേഷിച്ച്? താൻ ഈ വിവരം വേറെ ആരെങ്കിലും വിളിച്ച് പറഞ്ഞു എങ്കിൽ പറയരുത്. താൻ അവിടം വിട്ട് അങ്ങോട്ടും പോവുകയും വേണ്ട. ഓക്കേ, ഐ വിൽ ബി ദേർ. കം ഓൺ ഫാസ്റ്റ്. എങ്ങനെയുണ്ട്? ക്രിട്ടിക്കലാണ് സാർ, ബോധം തെളിഞ്ഞിട്ടില്ല. ഇവിടുന്ന് 18 കിലോമീറ്റർ അപ്പുറം തിക് ഫോറസ്റ്റിനുള്ളിൽ ആളെ കിട്ടിയത്. ആദിവാസികൾ പറഞ്ഞറിഞ്ഞ് ഫോറസ്റ്റ് ഗാർഡ്സ് അവിടെ എത്തിച്ചത്. പത്രത്തിലെയും ടിവിയിലെ ഇപ്പോഴത്തെ ഹോട്ട് ന്യൂസ് ആയതുകൊണ്ട് ആളെ തിരിച്ചറിഞ്ഞപ്പോൾ ഞാൻ സാറിനെ വിളിച്ചു. ഇവിടെയാണ് സാർ. എക്സ്ക്യൂസ് മീ സാർ, വളരെ ആഴത്തിലുള്ള ഒരു ഹെഡ് ഇഞ്ചുറിയാണ്. എത്രയും പെട്ടെന്ന് ന്യൂറോ സർജന്റെ അടുത്ത് എത്തിക്കണം. ഇവിടുത്തെ ട്രീറ്റ്മെന്റിന് ചില പരിമിതികളുണ്ട്. ഓക്കെ സിസ്റ്റർ. നാസർ, സുഹറെ കണ്ടുകിട്ടി എന്ന് പറയപ്പെടുന്ന ഈ സ്പോട്ടിന് ചുറ്റും നാസർ നന്നായിട്ട് നരിച്ചു പറക്കണം. ആ ഏരിയയിൽ എവിടെയെങ്കിലും ഒറ്റപ്പെട്ട കെട്ടിടമോ ഹൈഡ് ഔട്ട്സോ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. അൺയൂഷ്വൽ ആയിട്ട് എന്ത് പ്രസൻസ് കണ്ടാലും അപ്പൊ എന്നെ വിവരം അറിയിക്കണം. യെസ് സർ. സെൻഡ് യുവർ കോപ്സ്. അറേഞ്ച് ആൻ ആംബുലൻസ്. വി ആർ ടേക്കിംഗ് ഇറ്റ്. സർ. നാസർ, സർ ഇവിടെ നടന്നുവെന്നും മറ്റാരും അറിയില്ല. ഇല്ല സർ. പിന്നെ എന്റെ വണ്ടി ഒന്ന് ഓഫീസിൽ എത്തിച്ചു. യെസ് സർ. ഞങ്ങൾ പുറപ്പെടുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ സുഹറെ കണ്ടെത്തിയ വിവരം സാറല്ലാതെ മറ്റാരും അറിയരുത്. ഡോണ്ട് വറി, വേണ്ട ഏർപ്പാടൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു ന്യൂറോ സർജനും ടീമും നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, താങ്ക് യു സർ. സുദേവ്, യു ടേക്ക് ദ വീൽ. ഓക്കെ സർ. കോതൻ, യെസ് സർ, യു ജോയിൻ മീ. യെസ് സർ. Thank you.
Just tell me. Chandran, are you all right? Yes, sir. All right. Perfect. Njan vilichathu. I have some bad news for you. What? Suhara Kotay Medical College il admit cheyanulla ella arrangements njan cheythathanu. Pakshe enikku ippo oru instruction kittirikkunu. From CM's office. Suhara mattoru hospital il admit cheyan. Sir, sir, this is ridiculous. CM nodu adaru paranju. Sir, njan sir nodu paranjalle. സുഹറയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുന്നവരെങ്കിലും ഇത് ആരോടും പക്ഷേ സത്യമായി എനിക്ക് അറിയില്ല ചന്ദ്രൻ സി എം ഈ വിവരം അറിഞ്ഞത് എങ്ങനെയെന്ന് സുഹറയെ അഡ്മിറ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത് കൊച്ചിയിലെ ഹെയ്ലൻ ഹാർട്ടി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണ് യു മീൻ ജോൺ വർഗസിന്റെ ഹോസ്പിറ്റൽ യെസ് ദ സെയിം ടു ഹെൽ ഹലോ ചന്ദ്രൻ ഹലോ ഹലോ ആർ യു ദേർ സുദേഷ് നേരെ കൊച്ചി ഓക്കേ സർ റഷ് എന്റെ മാതാവെ എന്നെയൊക്കെ വേണ്ടാതെ നിങ്ങൾ എന്നെ പറ്റി നിങ്ങൾ എഴുതി പിടിപ്പിച്ചത് എം പി ജോൺ വർഗീസ് ഞാനും കൂടെ പെൺകുട്ടിയെ തട്ടിക്കൊണ്ട് പോയി ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണെന്ന് കുറെ എണ്ണം അതല്ല ഒന്ന് കടലിൽ തട്ടിന്ന് വേറെ ചില പുന്നാരമോമാര് എന്റെ ഈശോയെ ഈ നാട്ടിൽ നിന്നെ കടത്തിക്കൊണ്ട് പോയി അറബിക്ക് മറിച്ചു വിറ്റുന്ന ഇന്നലെ കേട്ട വാർത്ത അയ്യോ അയ്യയ്യോ ആ എരണം കെട്ട പെണ്ണയച്ച മെസ്സേജ് നീട്ടിപ്പിടിച്ചോണ്ട് ദിസ് ഈസ് എ പൊളിറ്റിക്കൽ ക്രൈം എന്ന് വിളിച്ചുകൂപി നീ കുറെ ഷൈൻ ചെയ്തതല്ലേ ഏത് കേസും മിനിറ്റ് വെച്ച് തെളിയിക്കുന്ന ടൈഗർ ചന്ദ്രശേഖർ എടാ ചന്ദ്രശേഖര അന്ന് എന്നോട് ഞാൻ പറഞ്ഞല്ലേ ആ ചെറുക്കൻ ആ പെണ്ണിനെ അടിച്ചുകൊണ്ട് പോയി പലയിടത്തും മാറ്റി മാറ്റി പൊറിപ്പിച്ച് ആ സാധനത്തെ വെച്ച് കുറെ സൂചിയും കാണും ചിലപ്പോ അവന് ബോധിച്ചവർക്ക് കൂട്ടി കൊടുത്തിട്ടും ഉണ്ടാവും അയ്യോ അയ്യോ ആ പെണ്ണിന്റെ നീര് വറ്റി ചണ്ടിയായപ്പോ ആ സാധനത്തിനെ കാട്ടിലോട്ട് തൂക്കി എറിഞ്ഞ് ചെറുക്കൻ അങ്ങ് മുങ്ങി സാഹിബിനും ആർഡിയോ മാഡത്തിനും വേണമെങ്കിൽ ഒരു പീഡന കേസ് കൊടുക്കാം അല്ല അതാണല്ലോ ഇപ്പോഴത്തെ ഫാഷൻ സമ്മതത്തോടെ ആണിന്റെ മുമ്പിൽ തുണിയഴിക്കുക പിന്നെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞ് നിലവിളിക്കുക സാഹിബേ ഒരപേക്ഷയുണ്ട് അങ്ങനൊരു കേസിൽ നിന്ന് എന്നെ അങ്ങ് ഒഴിവാക്കിയേക്കണം എന്റെ മോനെ കെട്ടിന് മുമ്പ് എന്നെ രാജിവെപ്പിക്കാവുന്ന ആരും മോഹിക്കണ്ട അവന്റെ കെട്ടും കഴിഞ്ഞ് ആര് വിള്ളേരുമായി എടോ ടൈഗറെ ഈ പീഡന കേസും കൂടെ താനങ്ങ് ഏറ്റെടുത്തു ക്രൈംബ്രാഞ്ചിന് ഇപ്പൊ അത് മാത്രമാണല്ലോ പണി ആരൊക്കെ എവിടെ വെച്ച് എത്ര പ്രാവശ്യം അതൊരു നേരം കിക്ക് കിട്ടുന്ന കണക്കെടുപ്പറി നിങ്ങളിൽ എത്ര പേർ കേട്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല ഒരു 10 വർഷം മുമ്പ് വരെ വർക്കിച്ചൻ വീട്ടിലുണ്ടെങ്കിൽ ഇയാളുടെ ഭാര്യ പുറത്തെങ്ങും പോവില്ലായിരുന്നു ഭയം പ്രായം തികഞ്ഞ മകളെ അപ്പന്റെ അടുത്ത് ഒറ്റയ്ക്കാക്കി പുറത്തു പോകാനുള്ള ധൈര്യമില്ലായിരുന്നു ആ പാവത്തിന് ഞരമ്പിന് ചൂട് പിടിക്കുമ്പോ സ്വന്തം മകളെ പോലും തിരിച്ചറിയാൻ കഴിയാത്ത തനിക്കറിയില്ല ഒരു പെണ്ണിന്റെ ആത്മാഭിമാനത്തിന്റെ വില നിന്നെ പോലെ തൊഴിലിനെ വ്യഭിചരിച്ച് സമ്പത്തുണ്ടാക്കാൻ തുനിഞ്ഞിറങ്ങിയവന്മാര് പണ്ട് പോസ്റ്റിംഗ് ഇരുന്ന് വാങ്ങിയിരുന്നത് വടക്കൻ സംസ്ഥാനങ്ങളിലായിരുന്നു ഏത് പട്ടാപ്പകലും കൊള്ളയും കൊലയും നടത്തി ഐ പി എസ് ദേവന്മാരുടെ ഭണ്ഡാരപ്പെട്ടിയിൽ നേർച്ച പണമിട്ട് മോക്ഷം വാങ്ങുന്ന ഫ്യൂഡൽ വാർലോർഡ്സിന്റെ ഉത്തരേന്ത്യൻ മണ്ണ് ഇന്ന് നിന്റെ ജനസിലുള്ളവർക്ക് പ്രിയം ഈ നാടാ ദൈവത്തിന്റെ സ്വന്തം നാട് ഏത് ചോരപ്പുഴയും എന്ത് കുറ്റകൃത്യവും നിമിഷ നേരം കൊണ്ട് മറന്ന് ഇയാളെ പോലുള്ള അപരാധികൾക്കും അക്രമികൾക്കും വോട്ട് കൊടുത്ത് അധികാരത്തിൽ ഏറ്റ് തൊഴുതു നിൽക്കുന്ന നാണക്കേടിന്റെ സ്വന്തം നാട് പത്രക്കാരുടെ മുന്നിൽ വെച്ച് ഒരു സബോർഡിനേറ്റിന് തല്ലു വാങ്ങുന്നത് മോശമല്ലേ സർ സോ പ്ലേ ഇറ്റ് ഡൗൺ എടോ വർക്കിച്ച ഈ കണ്ണീര് കണ്ടോ താൻ നിസ്സഹായരായ അച്ഛന്റെയും സഹോദരിയുടെയും കണ്ണീർ തന്നെ പോലുള്ളവരെ ദഹിപ്പിച്ച് വെണ്ണീറാക്കാനുള്ള ശേഷിയുണ്ടതിന് ഈ മഹാമനുഷ്യന്റെ കണ്ണീർ സാക്ഷിയാക്കി ഞാൻ പറയുന്നു ഐ വോണ്ട് സ്പെയർ യു തന്നെ മാത്രമല്ല തന്നെ ഇവിടേക്ക് അയച്ച് സുഹറയുടെ ചികിത്സ ഇവിടേക്ക് മാറ്റാൻ നിമിഷ നേരം കൊണ്ട് തീരുമാനമെടുപ്പിച്ച് താൻ കുർബാന ചൊല്ലി കുമ്പിടുന്ന തന്റെ NRI മിസിഹ ജോൺ വർഗീസ്
I won't spare him too. Hold your breath. The real hunt begins. സാർ കരുതുന്നതുപോലെ പെട്ടെന്നുള്ള ആവേശത്തിൽ റിയാക്ട് ചെയ്തതല്ല ഞാൻ. വളരെ ബോധപൂർവം വ്യക്തമായ കണക്കുകളോടെയാണ് ഞാൻ ഇന്ന് പ്രതികരിച്ചത്. റവന്യൂ മന്ത്രി വർക്കിച്ചനോട് ഞാൻ പറഞ്ഞതിന് അത്രയും മീഡിയ സാക്ഷികളാണ്. അവരുടെ ക്യാമറയിൽ അതൊക്കെ പതിഞ്ഞിട്ടുണ്ട്. എനിക്കെതിരെ എന്തെങ്കിലും ഒരു നടപടി തിടുക്കത്തിലെടുത്ത് ഇപ്പൊ തന്നെ അടഞ്ഞു നിൽക്കുന്ന മീഡിയയെ കൂടുതൽ ഹോസ്റ്റൈൽ ആക്കാൻ മുഖ്യമന്ത്രി തയ്യാറാവില്ല സർ. ഇലക്ഷൻ ഇനി 5-6 മാസേ ബാക്കിയുള്ളൂ. ഓക്കേ ഓക്കേ, യു ഹാവ് എ പോയിന്റ്. ബട്ട് ചന്ദ്രൻ, വർമ്മ സാറിന്റെ കൊലപാതകം തെളിയിക്കാൻ നമുക്കിനി ബാക്കിയുള്ളത് ആകെ 7 ദിവസമാണ്. അതിനകം കേസ് തെളിഞ്ഞില്ലെങ്കിൽ I will lose my face. Crime branch will lose its credibility. 7 ദിവസം വർമ്മ സാറിന്റെ കൊലപാതകത്തിന്റെ ചുരുളഴിയാൻ പോകുന്നത് സുഹറ അഹമ്മദിലൂടെയാണ്. അതിനിനി 7 ദിവസം കാത്തിരിക്കണ്ട. Give me 5 more days to wrap it up. Just 5 more days. Okay. സാർ, സുഹറയെ കണ്ടെത്തിയ വിവരം മറ്റാരും അറിയരുതെന്ന് സാറിനോട് പറഞ്ഞ് ആസ്പത്രിയിൽ നിന്ന് യാത്ര തുടങ്ങിയ 9-ാമത്തെ മിനിറ്റിൽ എന്റെ നേർക്ക് ഒരു അറ്റാക്ക് ഉണ്ടായി. എങ്ങനെ സാർ? ഞാൻ പറഞ്ഞല്ലോ ചന്ദ്രൻ, ഐ ജസ്റ്റ് ഡോണ്ട് നോ. ബട്ട് ഐ തിങ്ക് ഐ നോ. ക്യാമറ ഓൺ. യെസ്. കാൻ യു സീ മീ? യെസ് സർ. ഫോക്കസ്. ഓക്കേ. ഫിക്സ് ഇറ്റ്. ദെൻ ക്യാമറ ചൂസ്. യാ. വിഷൻ ക്ലിയർ? യെസ് സർ. ദെൻ ക്യാമറ 3. ക്യാമറ 4 സർ. ഓക്കേ, ഫിക്സ് ഇറ്റ്. ആ ജോർജ്, പ്ലീസ് കം സർ. മറ്റുള്ള മുറിയിൽ നിന്ന് ആളെ വിളിപ്പിച്ചല്ലോ. ഒരു അൺവാണ്ടഡ് ഫാക്ടറി ഈ ഫ്ലോറിൽ ഉണ്ടാവാൻ പാടില്ല സർ. അത് പിന്നെ എന്താ പ്രോബ്ലം? എല്ലാ മുറികളും വെക്കേറ്റ് ചെയ്തു, പക്ഷേ റൂം നമ്പർ 505 ഒഴിപ്പിക്കണ്ടെന്ന് ഹോസ്പിറ്റൽ മാനേജ്മെന്റ്. വാട്ട് റബ്ബിഷ്, കം ഓൺ, ലെറ്റ്സ് ചെക്ക് ദി ഫൈൽ ഔട്ട്. സർ, ആളറിയതേ പറയുന്നത് മുൻമന്ത്രി ഇടിക്കുള സാറാ മുറിക്കകത്ത്. ജോൺ വർഗീസ് സാറിന്റെ അമ്മാച്ചന അദ്ദേഹം. ഏതവന്റെ അമ്മാച്ചനായാലും വലിച്ചെറുക്കി പുറത്തുള്ളടോ. ഏത് കുഞ്ഞാര മോനാടാ മുട്ടി വിളിക്കാതെ വാലും തള്ളി തുറന്നു കയറി പോരുന്നേ? ഞാൻ പെടുത്തോണ്ടിരിക്കുന്ന കാണാൻ മേലെയോ? ആ പെടുത്തോ, പക്ഷെ പെടുത്തു കഴിഞ്ഞ് ഈ മുറി ഒഴിഞ്ഞറണം. കൊച്ചെയ്തൊന്നും പിടിച്ചേ. നീ ആരാടാ അത് പറയാൻ? എന്റെ കൊച്ച് കയ്യിൽ നിന്ന് ചക്രം മുടക്കി കെട്ടി ഉണ്ടാക്കിയ ഈ ആശുപത്രിയിൽ ഞാൻ എവിടെ കിടക്കണമെന്ന് പറയാൻ നീ ആരാ? ഏ മോപ്പിനെ, ചുമ്മാ കിടന്ന ആളെന്ന് വർത്താനം പറഞ്ഞാണ്ടല്ലോ. ചുരുട്ടി കൂട്ടിട്ട് വെളിയിലോട്ടോ താമടോ. സുദേവ് സാർ, വേണ്ട, വെറുതെ നമ്മളായിട്ട് ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട. തൽക്കാലം ഇടിക്കുള്ള അദ്ദേഹം ഇവിടെ തന്നെ കിടന്നോട്ടെ, സാറായിട്ട് നമുക്ക് ഒരു ഉപദ്രവം ഉണ്ടാക്കത്തില്ല. ആ അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കണേ. ഈ കൊണാപ്പനെ പോലെ അല്ല, നിനക്ക് വിവരമുണ്ട്. എന്തുവാ നിന്റെ പേര്? ആ പോത്തൻ അല്ലയോ? ഓ അമ്മേ. സാർ വന്നാട്ടെ, ഒരു മിനിറ്റ് വന്നാട്ടെ. ഇത്രയും സമയത്തിനുള്ളിൽ തന്നെ അകത്ത് കിടക്കുന്ന മുൻമന്ത്രിയെ ചെന്ന് കണ്ട് പേരും മേലുവിലാസവും പറഞ്ഞ് കൂടെ ചേർന്നു. കൊള്ളാം. സുദയൻ സാറേ, സാറിന് ഇച്ചിരി അനുഭവ സമ്പത്ത് കുറവാ. സാറങ്ങ് ഡൽഹിയിൽ ചാരന്മാരെ പിടിക്കല്ലായിരുന്നോ? അതുകൊണ്ട് അല്ല, ഇവിടുത്തെ കാര്യങ്ങൾ അറിയാഞ്ഞിട്ടാ. വലിയ സ്വാധീനം ഉള്ളവരെയൊന്നും നമ്മൾ ചുമ്മാ അങ്ങോട്ട് കയറി ചെന്നങ്ങ് പിണക്കരുത്. പിന്നെ ഏത് നിമിഷവും കാഞ്ഞു പോകുന്ന ആ കിളവ് ആ മുറിക്കകത്ത് കിടന്നുകൊണ്ട് നമുക്ക് തന്നെ. അയാൾ അവിടെ അങ്ങനെ കിടന്ന് പോട്ട് സാറേ. അത് തീരുമാനിക്കുന്ന താനാണോ? സാർ, ഞാനാണ്. ചന്ദ്രൻ സാറിനെ ഫീൽഡിൽ അസിസ്റ്റ് ചെയ്യാണ് സാറിന്റെ ഡ്യൂട്ടി. ഈ ഹോസ്പിറ്റലിന്റെ സെക്യൂരിറ്റിയുടെ ചാർജ് എനിക്കാണേ. പിന്നെ സാറിന്റെ കൺമുമ്പിലുള്ള നിയമവിരുദ്ധമായ ഒരു കാര്യം ഞാൻ അങ്ങോട്ട് കറക്റ്റ് ചെയ്യാം. എന്നോട് മുഷിച്ചതും തോന്നരുത് മാഡം. പറയുമ്പോഴൊന്നും തോന്നരുത്. ഈ സ്പെഷ്യൽ റൂമിന്റെ മുന്നിലുള്ള ടെറിട്ടറി ക്ലീൻ ആയിരിക്കണമെന്നാണ് ഞങ്ങളുടെ ഒരു ഗൈഡ് ലൈൻ. മെഡിക്കൽ സ്റ്റാഫിലെ പെർമിറ്റഡ് മെമ്പേഴ്സും ഞങ്ങളുടെ ടീമിലുള്ളവർ ഒഴിച്ച് മറ്റാരും ഇവിടെ ഇരിക്കാൻ പാടില്ല മാഡം. അതുകൊണ്ട് മാഡം ഇദ്ദേഹത്തെ വിളിച്ച് താഴേക്ക് ചെന്നിരിക്കുന്നതായിരിക്കും. What the hell are you up to? Sir. Sir, I am so sorry. Officer, നിങ്ങളുടെ ചിട്ടകളും ക്രമങ്ങളും ഒന്നും തെറ്റിക്കണ്ട. ഞങ്ങൾ താഴേക്ക് പോയിരുന്നോളാം. വാ മോളെ. മാഡം, എക്സ്ക്യൂസ് മീ. അയാൾ മിസ്ബിഹേവ് ചെയ്തത് കാര്യമായിട്ട് എടുക്കരുത്. ഞാൻ സാറിനോട് സംസാരിച്ച് ഇവിടെ തന്നെ വെയിറ്റ് ചെയ്യാൻ പെർമിഷൻ മേടിക്കാം. വേണ്ട, ഞങ്ങൾ ഇവിടെ ഇരുന്നാലും താഴെ ഇരുന്നാലും അവളെ കാക്കേണ്ടത് മുകളിലുള്ളവന്. അദ്ദേഹം കാത്തോളും. ഒരു വാപ്ചി. യു സർ ഓൺ ഡ്യൂട്ടി. ആ
ജോണേ, ഇത്രയ്ക്കും കൊടുമ്പിരിക്കുന്ന പ്രശ്നങ്ങൾ നടക്കുമ്പോ തനിക്ക് എങ്ങനെ റിലാക്സ് ചെയ്യാൻ പറ്റുന്നുള്ളൂ? ദാറ്റ്സ് മീ വർക്കിച്ചൻ, ദാറ്റ്സ് മീ. ഈ ഹൗസ് ബോട്ടിന്റെ റിഥം ആസ്വദിച്ച് ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോ ഐ ഫീൽ റിലാക്സ്ഡ്. നോ പ്രഷർ, നോ ടെൻഷൻ. പിന്നെ ഈ കായലിനപ്പുറം നമ്മളെ മാത്രം കാത്തുകിടക്കുന്ന നിധിയെ കുറിച്ച് ഓർക്കുമ്പോ ഐ ഫീൽ ത്രിൽ ടു. ജനകീയ പ്രക്ഷോഭത്തിനും സ്ഥലം എം പി വിശുദ്ധ പുണ്യാളന്റെ സുവിശേഷത്തിനും ഹിതപരിശോധനയ്ക്കും അവന്റെ ഒക്കെ അമ്മയുടെ എക്സ്പെർട്ട് കമ്മിറ്റി റിപ്പോർട്ടിനും ഒടുവിൽ താനും ഞാനും ചേർന്ന് വാരിക്കോരി കടൽ കടത്താൻ പോകുന്ന കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന ടൺ കണക്കിന് കരിമണൽ. അയ്യോ ജോണേ, അതൊക്കെ പിന്നെയുള്ള കാര്യം. ആശുപത്രി കിടക്കുന്ന ആ പെങ്കൊച്ചു ബോധം തെളിഞ്ഞ് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞാൽ താനും ഞാനും അതോടെ തീർന്നു. നോ ഡൗട്ട്. കാര്യം ആ പെങ്കൊച്ചു കിടക്കുന്നത് നമ്മുടെ ആശുപത്രിയിൽ എന്ന് വെച്ച് നമ്മൾ പറയുന്ന പോലെ എന്തെങ്കിലും പ്രവർത്തിച്ച് അവളെ അങ്ങ് തട്ടിക്കളയാൻ ഏതെങ്കിലും ഡോക്ടർ വില്ലിംഗ് ആവുമോ? എവിടെ, അത്രയ്ക്ക് ചങ്കുറപ്പുള്ളവന്മാരൊന്നും ആ കൂട്ടത്തിലില്ല. അതിനി ആരെങ്കിലും തയ്യാറായാൽ തന്നെ ഞാൻ അവന് സമ്മതിക്കുമോ? വർക്കിച്ചൻ, നോ, നെവർ. അതെന്താ ജോണെ അങ്ങനെ പറഞ്ഞു? യൂസ് യുവർ ബ്രെയിൻ ഇഫ് യു ഹാവ് എനി. നമ്മുടെ ഹോസ്പിറ്റലിൽ കിടന്ന ആ പെണ്ണിന് എന്തെങ്കിലും സംഭവിച്ചാൽ വിശദമായ ഫോറൻസിക് ഇൻവെസ്റ്റിഗേഷൻ ഉണ്ടാവും. അവളുടെ ഓട്ടോപ്സി റിപ്പോർട്ടിൽ അസ്വാഭാവികമായ എന്തെങ്കിലും ഒരു ഡീറ്റെയിലിനെ കുറിച്ചുള്ള റെഫറൻസ് ഉണ്ടായാൽ മതി. വി ആർ ട്രാപ്ഡ്. യോ, എനിക്കത് അത്രയ്ക്ക് അങ്ങോട്ട് കത്തിയില്ല. എന്നാ പിന്നെ ഞാൻ തന്നോടൊരു കാര്യം പറയാം. ആ വർമ്മയുടെ കേസ് കെട്ട് ഒതുക്കിയതുപോലെ ഈ പെങ്കൊച്ചിന്റെ കാര്യത്തിലും വേണ്ട എന്താന്ന് വെച്ചാ ചെയ്യാൻ നമ്മുടെ ആ പിന്നെ മുസാഫറിനോട് പറ. വർക്കിച്ചൻ, ഞാൻ മുമ്പും തന്നെ വാൺ ചെയ്തിട്ടുള്ളതാണ്, നമുക്കിടയിൽ ആ പേര് റെഫർ ചെയ്യരുത്. അല്ല പിന്നെ അതെന്നാ ഏർപ്പാടാ? എല്ലാ കാര്യവും നമ്മൾ ഒരുമിച്ച്. ഈ ലിങ്ക് മാത്രം താൻ വിട്ടുതരുന്നില്ല. റൈറ്റ് യു ആർ. നമുക്കിടയിൽ അങ്ങനെ ഒരു ലൈൻ ഓഫ് കൺട്രോൾ ഉണ്ട്, നിയന്ത്രണ രേഖ. മറികടക്കുന്നത് മുസാഫറിന് ഇഷ്ടമല്ല. മോനെ, സ്റ്റീഫൻ എന്തിടാ വിളിക്കവനെ. എനിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരു ന്യൂറോ സർജൻ ഉണ്ട്, വൺ ഡോക്ടർ വിശ്വേശ്വരമൂർത്തി, ബേസ്ഡ് ഇൻ മലേഷ്യ. അയാൾ ആളുമുറ്റ. ഇവിടെ ഡ്രഗ് മാഫിയയുമായുള്ള ബന്ധത്തിന് അകത്ത് പോകുമെന്ന് വന്നപ്പോ മലേഷ്യയിലേക്ക് മൈഗ്രേറ്റ് ചെയ്തത്. അന്ന് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്തത് ഞാനാ. ഇന്നലെ അയാൾ എനിക്കൊരു ഗിഫ്റ്റ് അയച്ചു തന്നെ. പതുക്കെ പതുക്കെ നാടികളുടെ പ്രവർത്തനം മരവിപ്പിക്കുന്ന എ മോർട്ടൽ കോമ്പിനേഷൻ ഓഫ് ഡ്രഗ്സ്. അയാൾ പ്രിസ്ക്രൈബ് ചെയ്ത ഡോസേജ് ഉള്ളിൽ ചെന്നാൽ മൂന്നാഴ്ചക്കുള്ളിൽ ബ്രെയിൻ ഡെത്ത് സംഭവിച്ചിരിക്കും. ഒരു രാസപരിശോധനയിലും ഈ കെമിക്കൽസിന്റെ ട്രേസ് ഉണ്ടാവില്ല. കൊള്ളാവല്ലോ ജോണെ, കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു ഒരു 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 മനഃശാന്തി തോന്നുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം, നമ്മൾ ഈ മരുന്ന് അവിടെ ദേഹത്തെങ്ങനെ കേറ്റും? സ്റ്റീഫൻ സർ, നിനക്ക് ഇന്ന് മുതൽ പുതിയൊരു ജോലിയുണ്ട് നമ്മുടെ ഹോസ്പിറ്റലിൽ. ID? Okay. കെമിക്കൽസ് രത്നഗിരി. 4 വർഷങ്ങൾക്ക് മുമ്പ് നിസ്സാര വിലയ്ക്ക് ഈ ഫാക്ടറി ജോൺ വർഗസ് ഏറ്റെടുക്കുമ്പോൾ ഈ പ്ലാന്റ് ഭീമമായ നഷ്ടത്തിലായി. ഇന്ന് ക്രസൻ കെമിക്കൽ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും ലാഭമുണ്ടാക്കുന്ന കെമിക്കൽ ഫാക്ടറികളിൽ ഒന്നാണ്. സുഹറെ കാണാതായ അന്ന് രാവിലെ അവരെ ഫോണിൽ വിളിച്ച ചെറുപ്പക്കാരൻ STD ബൂത്തിൽ മറന്നു വെച്ചുപോയ ഈ മാഗസിനിൽ പച്ച മഷിയിൽ അടിവരയിട്ട് അടയാളപ്പെടുത്തിയിരിക്കുന്നത് ഈ ഫാക്ടറിയെ കുറിച്ചുള്ള റെഫറൻസ് ആണ്. സോ ക്രസൻ കെമിക്കൽസിന്റെ ഹിസ്റ്ററി അറിയാൻ ഞാൻ രത്നഗിരി DCP ശക്തിവേലിനെ കോൺടാക്ട് ചെയ്തു. ആൻഡ് ഹി ഹാസ് സം വെരി ഇൻട്രസ്റ്റിംഗ് ഇൻഫർമേഷൻ ഫോർ അസ്. യെസ് ശക്തിവേൽ സർ, ജാൻ വർഗീസ് ഇൻ ദ ഫാക്ടറി വാങ്ങുന്നതിന് മുന്നേ യൂസഫ് ഖാൻ കിട്ടതായി ഇരുന്നത്. ഹി ഈസ് ബേസിക്കലി ഫ്രം കേരള. അവനുടെ സേരിയാന വേല സ്മഗ്ലിംഗ് 1970സിലെ തീരിയോ, തുണി, പെർഫ്യൂം ഇതിൽ ആരംഭിച്ച് അതുക്കപ്പുറം പെരിയ ഗോൾഡ് സ്മഗ്ലർ ആയിടിച്ചു. നൗ എ മേജർ ഹവാല ഡീലർ. ദിസ് ഈസ് ഹിസ് ഗ്രാഫ്. പബ്ലിക് മുന്നാടി നല്ല പേര് കിടക്കുന്നതാ അന്താൾക്ക് ഇൻ ദ ഫാക്ടറി.
ബിസിനസ്സിലെ ലാസ് വന്നാച്ച് ജാൻ വർഗീസ്ക്ക് വിത്താച്ച് ആൻഡ് ദേർ ലൈസ് ദ ക്രൂഷ്യൽ പോയിന്റ് രത്നഗിരി ബേസ് ചെയ്ത് മംഗലാപുരത്തിനും മുംബൈക്കും ഇടയിൽ നടക്കുന്ന മുഴുവൻ ഹവാല ഇടപാടുകൾക്കും ചുക്കാൻ പിടിക്കുന്ന യൂസഫ് ഖാനും രാജ്യസഭാ എം പി ജോൺ വർഗീസും തമ്മിൽ എന്താണ് ബന്ധം? ഒരു ഫാക്ടറി കച്ചവടത്തിനപ്പുറം നീളുന്ന എന്ത് കൊടുക്കൽ വാങ്ങലാണ് അവർ തമ്മിലുള്ളത്? സുഹറെ ബൂത്തിൽ നിന്ന് വിളിച്ച 25-നും 30-നും ഇടയിൽ പ്രായമുള്ള ചെറുപ്പക്കാരനും 70 കഴിഞ്ഞ യൂസഫ് ഖാനും തമ്മിൽ എന്താണ് ബന്ധം? ഫൈനലി ആൻഡ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി, കഴിഞ്ഞ 5 ദിവസങ്ങളായി എവിടെയാണെന്ന് ആർക്കും അറിയാത്ത യൂസഫ് ഖാൻ ഇപ്പൊ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലേ? What do you mean, Chandrasekhar? Yes, sir. He is also missing. 4 നാളേക്ക് മുന്നാടി യൂസഫ് ഖാനോട് എൽഡർ ഡോട്ടർ കൊടുത്ത മാൻ മിസ്സിംഗ് കംപ്ലൈന്റിൽ രത്നഗിരി പോലീസ് കേസ് രജിസ്റ്റർ പണി വിചാരണ ആരംഭിച്ചാച്ചു. ജോൺ വർഗീസുമായി ബിസിനസ് ഇടപാടുള്ള യൂസഫ് ഖാനെയും സുഹറയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന അൺനോൺ ഫാക്ടറാണ് ഈ ഫോൺ ചെയ്ത ചെറുപ്പക്കാരൻ. If my intuition is right, യൂസഫ് ഖാൻ എവിടെ എന്ന ചോദ്യത്തിന് ഉത്തരം വരേണ്ടത് കാർഡുകളിൽ നിന്നാണ്. സുഹറെ കണ്ടെത്തിയ അതേ കാർഡുകളിൽ നിന്ന്. എവിടെ? കുറച്ചുള്ളിലാണ് സർ, 5 കിലോമീറ്റർ ഉണ്ട്. ഈ ചുറ്റുപാടുമൊക്കെ താൻ സെർച്ച് ചെയ്ത ഇവിടെ നിന്ന് 2 കിലോമീറ്റർ അപ്പുറേ ഒരു വുഡ് ഹൗസ് പൂർണ്ണമായും കത്തി നശിച്ച നിലയിൽ കണ്ടു സർ. കാട്ടിനുള്ളിൽ കഞ്ചാവ് കൃഷി നടത്തുന്നവന്മാരുണ്ടാക്കുന്ന ചില ടെമ്പററി ഹൈഡൗട്ട്സ് ഉണ്ട്. ഉപയോഗം കഴിഞ്ഞാൽ അവന്മാരത് കത്തിച്ച് കളയാറുണ്ട്. ഇനി ചിലപ്പോൾ വല്ല കൈയബദ്ധവും പറ്റിയതാവാം സർ. കെട്ടിടവും ബോഡിയും തമ്മിൽ ഇത്രയ്ക്ക് ഡിസ്റ്റൻസ് ഉള്ള സ്ഥിതിക്ക് ഈ രണ്ട് സംഭവങ്ങളും തമ്മിൽ ഒരു സ്ട്രെയിറ്റ് ലിങ്ക് കാണില്ല. ആ ഭാഗത്തെ പുല്ലും കരിയിലൊക്കെ കത്തി നശിച്ചിട്ടുണ്ട്. സോ ബോഡി അവിടെ ഇട്ട് കത്തിച്ചതാണെന്ന് വ്യക്തം. പക്ഷേ ഈ ബോഡിക്ക് ചുറ്റും ഒരു പുൽനാമ്പ് പോലും കരിഞ്ഞിട്ടില്ല. മീൻസ് ഈ ബോഡി മറ്റെവിടെയോട്ട് കത്തിച്ചതിന് ശേഷം ഇവിടെ കൊണ്ടുവന്നിട്ടതാണ്. ഇഫ് ഐ ഗസ് റൈറ്റ്, നാസർ പറഞ്ഞ വുഡ് ഹൗസിൽ ഇട്ടാവണം ഈ ബോഡി കത്തിച്ചത്. സുദേവ്, അവിടെ ഒരു തറോ ഫോറൻസിക് സെർച്ചിനുള്ള ഏർപ്പാട് ഉടനെ ഉണ്ടാകും. ഈ പ്രദേശത്തെ ഏറ്റവും പ്രോമിനന്റ് കഞ്ചാവ് കൃഷിക്കാരൻ ആരാണെന്നതിനെ കുറിച്ച് തനിക്കൊരു ധാരണയെങ്കിലും ഉണ്ടാവൂല്ലോ. കേട്ടറിവുള്ള കാര്യം ശരിയാണെങ്കിൽ എം പി ജോൺ വർഗീസിന്റെ അടുത്തൊരു ബന്ധുവാ മുൻമന്ത്രി ഇടിക്കുളയുടെ മകൻ ജോയ് ഇടിക്കുള. സുദേവ്, ഷിഫ്റ്റ് ദ ബോഡി. യെസ് സർ. ഓട്ടോപ്സിക്ക് ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ രാമേന്ദ്രനെ കൊണ്ടുവരാൻ ഒരു സ്പെഷ്യൽ ഓർഡർ വാങ്ങിയിട്ടുണ്ട് ഞാൻ. ഓക്കെ സർ. ക്യാരി ഓൺ സർ. കൊല്ലപ്പെട്ടിരിക്കുന്നത് രണ്ടും പുരുഷന്മാരാണ്. ഒരാൾ ചെറുപ്പമാണ്, സേ ഏജ് ബിറ്റ്വീൻ 20 and 25. രണ്ടാമത്തെ ആൾ വൃദ്ധനാണ്, മോസ്റ്റ് പ്രോബബിളി മോർ ദാൻ 65. ദാ ചെറുപ്പക്കാരൻ്റെ ശരീരത്തിൽ നിന്നും 5 ബുള്ളറ്റുകൾ കിട്ടിയിട്ടുണ്ട്. റൈറ്റ് ഷോൾഡറിൻ്റെ പിറകിൽ 2, പാൻക്രിയാസിൻ്റെ ഉള്ളിൽ നിന്നൊന്ന്, ഇടുപ്പിലൊന്ന്, ഇടത് തുടയിൽ നിന്നൊന്ന്. അയാളുടെ നെഞ്ചിന് മുകളിലായി പകുതി ഉരുകിയ നിലയിൽ കണ്ട ഒരു പെൻഡൻറ്റ് പീസാണ്. അതെ സർ, അയാളുടെ കഴുത്തിലുണ്ടായിരുന്ന ചെയിനിൽ ഇങ്ങനെ ഒരു പെൻഡന്റ് ഉണ്ടായിരുന്നു. നമുക്ക് കിട്ടിയ ഫിസിക്കൽ ഡീറ്റെയിൽസ് ഉണ്ടായിരുന്നു. വയസ്സായ ആളുടെ ബോഡിക്കുള്ളിൽ ഒരു ബുള്ളറ്റേ ഉണ്ടായിരുന്നുള്ളൂ. ദിസ് വൺ റൈറ്റ് ഇൻ ദ സ്കൾ. ഹീ ഈസ് ഷോട്ട് ഫ്രം പോയിന്റ് ബ്ലാങ്ക്. അതായത് കുറച്ചു നേരം ഗൺ പോയിന്റിൽ നിർത്തിയിട്ട് ആക്യുറേറ്റ് ആയ ഒരു ഫയർ. കിഷോറിന്റെ ബോഡിയിൽ പലയിടങ്ങളിലായി ചിതറിക്കിടക്കുന്ന ബുള്ളറ്റ്സ്.
അയാൾ രക്ഷപ്പെട്ട് ഓടാൻ ശ്രമിച്ചപ്പോ ഒന്നിൽ കൂടുതൽ ആളുകൾ നടത്തിയ റാൻഡം ഫയറിംഗിന്റെ റിസൾട്ടാണത്. ഈ കൊല്ലപ്പെട്ട വൃദ്ധന്റേത് ആർട്ടിഫിഷ്യൽ ടീത്താണ്. അതെ, പെർമനന്റലി ഫിക്സ്ഡ് ഫോൾസ് ടീത്ത്. സുദേവ്, രത്നഗിരിയിൽ കാണാതായ യൂസഫ് ഖാന്റെ ഡെന്റിസ്റ്റിനെ ലൊക്കേറ്റ് ചെയ്യണം. ഓക്കേ സർ. ആൻഡ് ബ്രിംഗ് ഇറ്റ്. Yes, sir. They match. Thank you, doctor. You may please. Sir. So the deceased is the missing Yusuf Khan. Yusuf Khan's kattikarinja shariram kittunnathu Suhrayum Kishorum apakadathil padunna adhe sthalathu. Kishorneyum Suhrayum Yusuf Khan's adutha thikkunnathu Suhraykku Kuttipuram STD boothil ninnu kittiya call. Aarana phoneil vilichu mysterious young man. There I can help you. യൂസഫ് ഖാനെ കാണില്ലെന്ന് തെരിഞ്ഞ ഉടനെ അവൻ കുടുംബവും പേരക്കുട്ടിയും എല്ലാം ഒന്ന് ചേർന്നിട്ടാങ്ക. ആനാ ഒരുത്തം മറ്റും സേരലേ. അവൻ താൻ യൂസഫ് ഖാനോട് കടസി പൊണ്ണോട് പയ്യൻ ഹാരിസ് ഖാൻ. അപ്പുറം യൂസഫ് ഖാനെ കാണാമ പോണ അണ്ണയിലിരുന്ന് ഹാരിസ് സ്വന്തമാ നടത്തി വന്ന കമ്പ്യൂട്ടർ സെന്ററുക്കും പോലെ ഇവൻ വന്ന് തനിയാ തങ്ങിയിരുന്ന ഫ്ളാറ്റിനെ അങ്ങ് ബ്രേക്ക് പണി സെർച്ച് പണുമ്പോൾ അങ്ങിരുന്ന് ഒരു സ്ട്രൈക്കിംഗ് എവിഡൻസ് കിടച്ചത്. ദിസ് കോളേജ് മാഗസിൻ. Yes, ഹാരിസും സുഹറയും തമ്മിലുള്ള ലിങ്ക് ഇപ്പോൾ വളരെ വ്യക്തമാണ്. They are college mates. എത്രയും പെട്ടെന്ന് നമുക്ക് ഈ ഹാരിസിനെ കണ്ടെത്താം. രത്നഗിരിയിൽ നിന്ന് അവനെ പറ്റി എന്നെ ഇൻഫർമേഷൻ കിട്ടിയാലും I will keep you posted. സാർ, ഇങ്ങ നിങ്ങൾക്ക് ഉദവി பண்றதுக்கு എങ്ക ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഒരു സർക്കിൾ ഇൻസ്പെക്ടർ ഡെപ്യൂട്ട് பண்றேன். One Mr. Gopal. He is a reliable guy. But ശക്തിവേൽ, I think Harris is still in Kerala. സുഹറ അബോധാവസ്ഥയിൽ ആശുപത്രിയിൽ കിടക്കുമ്പോൾ he will hang around. എന്നെ കണ്ടപ്പോഴും മിണ്ടാതിരുന്നോ, വെറുതെ ഓരോന്ന് പറഞ്ഞ് കുഴപ്പമുണ്ടാക്കാതെ. ഇവിടെ അഡ്മിറ്റ് ചെയ്ത പിന്നെ പേഷ്യന്റിന്റെ ഇങ്ങനെ ഒരു റിയാക്ഷൻ ആദ്യമായിട്ടാണ്. സാറിനും സുഹറായ നേരത്തെ പരിചയമുണ്ടോ? എനിക്കോ? ഇല്ല, ഒരിക്കലേതാണ്ട് എന്റെ ഒരു ഇന്റർവ്യൂ എടുത്തിട്ടുണ്ട്. പിന്നെ ഡോക്ടർ, മുട്ടാപ്പോക്ക് പറയാതെ നിങ്ങൾ ഈ കുട്ടിക്ക് നൽകുന്ന ചികിത്സയുടെ എല്ലാ വിവരങ്ങളും വിശദമായി എനിക്ക് എഴുതി തരണം. നാളെ നിയമസഭയിൽ എനിക്ക് ഈ പ്രശ്നം ഉന്നയിക്കാനുള്ളതാ. ക്ഷമിക്കണം സാർ, ഒരാൾക്കും മെഡിക്കൽ റിപ്പോർട്ട് കൊടുക്കരുതെന്നാണ് മന്ത്രിയുടെ ഇൻസ്ട്രക്ഷൻ. അത് നിങ്ങൾ എനിക്ക് ഇങ്ങനെ എഴുതി തന്നാൽ മതി. അത് വെച്ച് നിയമസഭയിൽ ഞാൻ മുഖ്യമന്ത്രിയെ കൊണ്ട് ഈ പ്രശ്നത്തിന് ഉത്തരം പറയിച്ചോളാം. Come on, take positions. അപായപ്പെടുത്താൻ വന്നവരാണെന്ന് കരുതിയാണ് നീ ഞങ്ങളെ അറ്റാക്ക് ചെയ്തത്. നീ പറഞ്ഞത് ഞങ്ങൾ നീറ്റായിട്ട് വിഴുങ്ങുമെന്ന് കരുതിയോ? ബിലീവ് മീ സാർ, ഇത്രയും ദിവസം വെളിയിൽ പോലും ഇറങ്ങാതെ ഹോട്ടലിനുള്ളിൽ തന്നെ കഴിച്ചുകൂട്ടിയത് പേടിയുണ്ടാ. ഹോസ്പിറ്റലിൽ ചെന്ന് സുഹറയെ പറ്റി തിരക്കാത്തത് അതുകൊണ്ടാ. നിന്റെ ഗ്രാൻഡ് ഫാദർ യൂസഫ് ഖാൻ എന്ത് സംഭവിച്ചു എന്ന് നിനക്കറിയോ? അറിയാം. ഹീ ഈസ് കിൽഡ്. ഹൗ? ഹൂ കിൽഡ്? കം ഓൺ, സ്പീക്ക് ഔട്ട്. ഒരാഴ്ച മുമ്പ് ഒന്ന് കാണണമെന്ന് പറഞ്ഞ് ഉപ്പുപ്പ എന്നെ ആളെ വിട്ട് കോഴിക്കോട്ടിലെ ഞങ്ങളുടെ തറവാട്ടിലേക്ക് വിളിപ്പിച്ചു. അവിടെ ചെന്നപ്പോ എന്നെയും കൂട്ടി സ്വകാര്യമായിട്ട് എന്തോ
പറയാനുണ്ടെന്ന് പറഞ്ഞ് പുറത്തേക്ക് കൊണ്ടുപോയി. അവൻ എന്നെ ചതിക്കുകയായിരുന്നു മോനെ, പലതും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് വഞ്ചിക്കുകയായിരുന്നു. ആരുടെ ആരോപ്പ് പോയി പറയുന്നേ? ജോൺ വർഗീസ് കള്ള നായിന്റെ മോൻ. എന്നെ പോലുള്ള ഒരുപാട് പേരെ ഏജന്റുമാരാക്കി അവൻ വാരിക്കൂട്ടുന്ന കണക്കില്ലാത്ത കള്ളപ്പണം ഈ നാടിനെ ദ്രോഹിക്കുന്ന ശൈത്താന്മാരുടെ കയ്യിലാക്കി എന്ന് ചേരുന്നത്. മതത്തിന്റെ പേരും പറഞ്ഞ് ജീവിക്കുന്ന നാടിനെ ഒറ്റിക്കൊടുക്കാൻ എന്നെ കിട്ടില്ല. നാളെ രാവിലെ ആ കള്ള ഹിമാറിനെ കാണാൻ ഞാൻ പോവാ. അവനുമായുള്ള എല്ലാ ഹറാം പറപ്പുകളും അവസാനിപ്പിച്ച് ഞാൻ തിരിച്ചു വരും. ഇനിയുള്ള കാലം ഇതുവരെ കണക്കാക്കാത്ത നിയമത്തിന് മര്യാദ കൊടുത്ത് ഞാൻ ജീവിക്കും. ഈ വിവരം കേൾക്കുമ്പോ എന്റെ മോന് സന്തോഷാവും എന്നറിയാം. അതാ പോകും മുമ്പ് നിന്നെ ഒന്ന് കാണെന്ന് പറഞ്ഞത്. വേണ്ട ഉപ്പ, ഉപ്പ പാലോടൊന്ന് ചോദിക്കാനും പറയാനും നിക്കണ്ട. എന്ത് ചെയ്യാൻ മടിക്കാത്തവരായാളെപ്പോലുള്ളവന്മാര്. ഇത് കണ്ടോ നീയൻ, അവനേക്കാൾ ഒരുപാട് ചോര കണ്ടവനായി യൂസഫ്. മോം ബേജാറാവണ്ട, അവനെ തളച്ചിട്ട് ഉപ്പുപ്പ് വരും നിന്റെ കൂടെ കൂടാൻ. പോകരുതെന്ന് ഞാൻ എത്ര പറഞ്ഞിട്ടും ഉപ്പുപ്പ കേട്ടില്ല. രാത്രി വിളിച്ചപ്പോ കാട്ടിനുള്ളിലുള്ള ജോൺ വർഗീസിന്റെ ഹൈഡ് ഔട്ടിലാണ് മീറ്റിംഗ് എന്ന് ഉപ്പുപ്പ പറഞ്ഞു. പിറ്റേന്ന് വെളുപ്പിന് ഉപ്പുപ്പ അറിയാതെ ഞാനും എറണാകുളത്തേക്ക് തിരിച്ചു. സ്വന്തം സെൽഫോൺ യൂസ് ചെയ്യാതെ കോളേജിൽ എന്റെ ജൂനിയറും ചെസ് പാർട്ണറുമായിരുന്ന സുഹറയെ ഞാൻ വിളിച്ചു. ജോൺ വർഗീസിനെ പറ്റി നല്ല സ്റ്റഡി നടത്തിയിട്ടുള്ള അവൾ ഉപ്പുപ്പ പോയ മീറ്റിംഗ് പ്ലേസ് ജോൺ വർഗീസിന്റെ അടുത്ത ബന്ധുവിന്റെ കാട്ടിനുള്ളിലെ കഞ്ചാവ് തോട്ടത്തിലായിരിക്കാനാണ് സാധ്യത എന്ന് പറഞ്ഞു. 11:30 കാടിനടുത്തത് എന്നെ അവൾ ഏതോ ബൂത്തിൽ നിന്ന് വിളിച്ച് ജോൺ വർഗീസിന്റെ താവളത്തെക്കുറിച്ച് ഒരു ഏകദേശ ധാരണ തന്നു. അവളും കിഷോറും അങ്ങോട്ട് പോകുകയാണെന്നും പറഞ്ഞു. സുഹറ പറഞ്ഞ ലാൻഡ്മാർക്കുകൾ നോക്കി കാട്ടിനുള്ളിലൂടെ ഞാൻ നടന്നു. ഏകദേശം 1:30 പെട്ടെന്ന് കുറച്ചകലെ ഞാനൊരു ബഹളം കേട്ടു. സുഹറ, പാവം, വഴിയറിയാത്ത ഈ കാട്ടിലൂടെ എത്ര ദൂരം ഇങ്ങനെ ഓടി രക്ഷപ്പെടാനാവും സുഹറയ്ക്ക്? എന്താണ് കൂടെയുള്ള ഈ ഫ്രണ്ടിന്റെ പേര്? കിഷോർ. ഇന്നലെ ഒരു പപ്പരാസി ലൈനിൽ വർക്കിച്ചന്റെ ഹോട്ടൽ റൂമിൽ ഒരു വെയിറ്ററുടെ വേഷത്തിൽ കയറി അവിടെ നടന്ന സീൻ ബഗ് ചെയ്തത് സുഹറയുടെ ഹാൻസം മെയ്റ്റ് കിഷോറാ? പാവം വർക്കിച്ചൻ, അയാൾ പേടിച്ച് പനി പിടിച്ച് തിരുവനന്തപുരത്ത് ഇരിപ്പാ. ഇന്നലെ അവിടെ നടന്നത് മുഴുവൻ റെക്കോർഡ് ചെയ്ത ടേപ്പ് എവിടെയാണ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്? സ്റ്റീഫൻ, ഇവനെ ഒന്ന് കുളിപ്പിച്ചെടുക്കടാ. ഇനി പറ. ഇല്ല, അവൾ പറയില്ല. റിയലി? ഇല്ല, ഞാൻ പറയില്ല. ഗുഡ്. സുഹറയെ പോലെ ഒരു പെൺകുട്ടി റിബൽ ചെയ്യുന്നത് കാണാൻ വളരെ ക്യൂട്ടാണ്, ബട്ട് ഇറ്റ്സ് ഇറിറ്റേറ്റിംഗ് സംടൈംസ്. ഇപ്പോ എന്തോ മനസ്സിലുറപ്പിച്ച് പാടുപെട്ട് എന്നെ ലൊക്കേറ്റ് ചെയ്ത് ഇവിടെ എത്തിയ നീയും ഇവനും ഒരിക്കലും കാണരുതാത്ത ഒരു കാഴ്ച കണ്ടു. കാണരുതാത്തത് കാണുന്നവരോട് ഞാൻ പുറത്താലും ദൈവം പുറത്തില്ല. മാൻ പ്രപ്പോസസ്, ഗോഡ് ഡിസ്പോസസ്. സ്റ്റീഫൻ, വർക്കിച്ചന്റെ രഹസ്യങ്ങൾ രേഖപ്പെടുത്തിയ ടേപ്പ് എവിടെയാണെന്ന് നിന്റെ നാവിൽ നിന്ന് ആരും അറിയില്ല. ഈ ഒരു ഗൺഷോട്ടിൽ എത്ര പക്ഷികളാണ് വീഴാൻ പോകുന്നത്? കോൺക്രീറ്റ് ആർ ഐവിറ്റ്നസ് അക്കൗണ്ട് കിട്ടിയിട്ടും സാർ ജോൺ വർഗീസിനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്യേണ്ടെന്ന് പറയുന്നതിന് ലോജിക് എനിക്ക് മനസ്സിലാവുന്നില്ല. ഹാരിസിന്റെ മൊഴി കൊണ്ട് മാത്രം നമുക്കൊരു ഡിസൈസീവ് ആക്ഷൻ എടുക്കാൻ പറ്റില്ല. ആ മൊഴിക്ക് പൂരിപ്പിക്കാൻ കഴിയാത്ത ഒരുപാട് ബ്ലാങ്ക് ഏരിയാസ് ഉണ്ട്. സുഹറയെ ഷൂട്ട് ചെയ്യുന്നതിന് മുമ്പ് ജോൺ വർഗീസ് പറഞ്ഞത് അവളും കിഷോറും ഒരിക്കലും കാണരുതാത്തൊരു കാഴ്ച കണ്ടു എന്നാണ്. അത് യൂസഫിന്റെ കൊലപാതകമാണെന്നുള്ളതിൽ സാറിന് സംശയമുണ്ടോ? ഇല്ല. ജോൺ വർഗീസിന്റെ ഹൈഡ് ഔട്ട് തിരഞ്ഞു പിടിച്ചെത്തിയ സുഹറയുടെയും കിഷോറിന്റെയും കൺമുൻപിൽ വെച്ചാവണം യൂസഫ് കൊല ചെയ്യപ്പെട്ടത്. പിന്നീട് നമ്മൾ ആദ്യം ഗസ് ചെയ്തതുപോലെ തന്നെ
യൂസഫിന്റെ ബോഡി വുഡ്ഹൗസിലിട്ട് കത്തിച്ചിട്ട് കിഷോറിന്റെ ശരീരത്തിന് അടുത്ത് കൊണ്ടിട്ടതാണ്. പക്ഷെ ജോൺ വർഗീസിനെതിരെ ഒരു ഫൈനൽ ആക്ടിന് നമ്മൾ ഇറങ്ങി പുറപ്പെടും മുമ്പ് അയാളും വർഗീസിനും ഭയക്കുന്ന സുഹറ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ടി വി അത് നമ്മൾ കണ്ടെത്തണം. ഇറ്റ് ഷുഡ് കണ്ടെയ്ൻ ബാക്ക് ബ്രേക്കിംഗ് എവിഡൻസ്. ഞാൻ ആ പെങ്കൊച്ചിനെ കാണാൻ ആശുപത്രിയിൽ ചെന്നപ്പോ അത് അലമുടിയിട്ട് ബഹളം ഉണ്ടാക്കി എന്നുള്ളത് സത്യമാ. പക്ഷെ ഈ ഭൂഷാപത്രങ്ങൾ പറയുന്ന പോലെ അതൊരു VIP കണ്ട് തിരിച്ചറിഞ്ഞിട്ടൊന്നുമല്ല. തലക്കേറ്റ ക്ഷതം കൊണ്ട് ഇടക്കിടക്ക് ഇങ്ങനെ ബഹളം ഉണ്ടാക്കാനുള്ള സാധ്യതകൾ ഉണ്ടെന്ന് ഡോക്ടർ അന്ന് പറഞ്ഞതാ. സിറ്റ് ഡൗൺ പ്ലീസ്. പക്ഷേ സർ, ആശുപത്രിയിൽ അഡ്മിറ്റഡ് ആയതിന് ശേഷം അന്ന് മാത്രമാണ് സുഹറ ബഹളം ഉണ്ടാക്കിയത്. സെക്കൻഡുകൾ നീണ്ട സുബോധത്തിലേക്കുള്ള തിരിച്ചുവരവിൽ സാറിനെ കണ്ട് ഭയന്നാണ് സുഹറ നിലവിളിച്ചതെന്ന് അന്നത്തെ ഡ്യൂട്ടി ഡോക്ടർ അരുൺകുമാർ മൊഴി തന്നിട്ടുണ്ട്. ആ ഡോക്ടർ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു വെച്ച് തന്നെ എന്നെ കേസിൽ പ്രതിയാക്കൂ. അല്ലേ, ഇത് നല്ല ന്യായമായി പോയി. ഞാനും ആശുപത്രിയിൽ കിടക്കുന്ന ആ കൊച്ചുമായിട്ട് മുമ്പ് യാതൊരു വിധത്തിലുള്ള ഇടപെടലും ഉണ്ടായിട്ടില്ല. പിന്നെ എന്തിനാ അതെന്നെ കണ്ട് പേടിക്കുന്നത്? സുഹറ അഹമ്മദ് സാറിന് മുമ്പ് രണ്ട് തവണ ഇന്റർവ്യൂ കേട്ടില്ലേ? ഒന്ന് ആദിവാസി ഭൂമി സമരം നടക്കുമ്പോ, മറ്റൊന്ന് സ്വാശ്രയ കോളേജുകൾക്കെതിരെ നിങ്ങളുടെ വിദ്യാർത്ഥി സംഘടന സമരം നടത്തിയപ്പോ. പറഞ്ഞു വരുമ്പോ ഓർക്കുന്നുണ്ട് നമ്മളിത് എത്ര പത്രക്കാരോട് സംസാരിക്കുന്നത്. എല്ലാം അക്കമിട്ട് ഓർത്തിരിക്കാൻ പറ്റൂ. പിന്നെ ഒരു മാസം മുമ്പ് ഏഷ്യാവിഷനിൽ നിന്ന് റിപ്പോർട്ടർ രാഖി സാറിന്റെ അടുത്ത് ഒരു പ്രത്യേക അഭിമുഖത്തിന് സമയം ചോദിച്ചു വന്നപ്പോ അഭിമുഖം നടത്തുന്നത് സുഹറയാണെങ്കിൽ മാത്രം സമയം തരാമെന്ന് സഖാവ് പറഞ്ഞിരുന്നു. ശരിയല്ലേ? അത് മാത്രമല്ല രാഖി ഞങ്ങളോട് പറഞ്ഞത്, ഇക്കിളിപ്പെടുത്തുന്ന ഒരുപാട് SMS സാറ് നിരന്തരം സുഹറയ്ക്ക് അയക്കാറുണ്ടെന്ന്. അതിൽ സുഹറ രാഖിക്ക് കൈമാറിയ രണ്ട് സ്റ്റൈലൻ മെസ്സേജുകൾ ഞാൻ ഇന്നലെ കണ്ടു. ഇതൊക്കെ എവിടെ നിന്ന് സംഘടിപ്പിക്കുന്നു? ഒരു വരട്ട് തത്വവാദി എന്നറിയപ്പെടുന്ന സഖാവിന്റെ ഉള്ളിൽ ഒരു നാലാംകിട കാൽപ്പനികൻ ഉണ്ടെന്നുള്ളത് വലിയൊരു തിരിച്ചറിവായിരുന്നു. ചന്ദ്രശേഖര, ഉപദ്രവിക്കരുത്. അങ്ങനെ ഒരു പിശക് എന്റെ ഭാഗത്തു നിന്ന് പറ്റിപ്പോയി. അത് വെച്ച് താൻ എന്നെ ദ്രോഹിക്കരുത്. ഇങ്ങനൊരു സംഭവം സ്റ്റേറ്റ് കമ്മിറ്റി അറിഞ്ഞാൽ പിന്നെ സഖാക്കളെല്ലാം കൂടെ എന്നെ ഒതുക്കി കീഴ്ഘടകത്തിക്കൊണ്ടിരുത്തിക്കളയും. ഒരു കിളുന്ത് പെണ്ണിനെ അടുത്ത് കണ്ടപ്പോ തോന്നിയ ഹാലളക്കത്തിനപ്പുറം എന്തെങ്കിലും ഇക്കാര്യത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ സഖാവ് സൂക്ഷിക്കണം, വളരെ സൂക്ഷിക്കണം. പിന്നെ നമ്മൾ തമ്മിൽ കാണുമ്പോ കാര്യങ്ങൾ ഇത്ര സ്മൂത്ത് ആയിരിക്കില്ല. അതുവരെ കാണുന്ന കവലയിലൊക്കെ സ്ത്രീപീഡനത്തിനെതിരെ ഘോരഘോരം സംസാരിച്ച് കത്തി കയറിക്കോളും. യു ആർ സേഫ്, സേഫ് ഓൺലി അൺടിൽ ദെൻ. ഇപ്പം ഞാൻ ഇഞ്ചെക്ട് ചെയ്ത ഡ്രഗ് ഓർമ്മയും ചിന്തയുമായി ബന്ധപ്പെട്ട് ചില എൻസൈംസിനെ ആക്ടിവേറ്റ് ചെയ്യും. ഇതുപോലുള്ള പേഷ്യൻസിൽ ചിലപ്പോഴൊക്കെ ഇത് ഫലപ്രദമാവാറുണ്ട്. ലെറ്റ്സ് ടേക്ക് എ ചാൻസ്. മിസ്റ്റർ ചന്ദ്രശേഖർ, സുഹറയ്ക്ക് സംഭവിച്ചിട്ടുള്ള അപകടത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ ഈ കുട്ടിയോട് പറയുക. ഷീ മേ സപ്ലിമെന്റഡ് വിത്ത് സം അൺനോൺ ഡീറ്റെയിൽസ്. അധികം ഒന്നും പ്രതീക്ഷിക്കരുത്. ചില സൂചനകൾ, അത് കിട്ടിയാൽ ഭാഗ്യം. ഐ വിൽ വെയിറ്റ് ഔട്ട്സൈഡ്. താങ്ക് യു ഡോക്ടർ സുധാകർ. ഞങ്ങൾ ഇൻവൈറ്റ് ചെയ്ത ഉടനെ ഡോക്ടർ ബാംഗ്ലൂരിൽ നിന്ന് പറഞ്ഞെത്തിയത് വെറുതെ ആവില്ലെന്നാണ് എന്റെ വിശ്വാസം. ലെറ്റ്സ് പ്രേ ടു ഗോഡ്. താങ്ക് യു. മൈ പ്ലഷർ. എന്നെ അറിയിക്കണമെന്ന് സുഹറെ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളെക്കുറിച്ചും എനിക്കിപ്പോൾ അറിയാം. വൈകിട്ട് നേരത്തെ എത്താമെന്നൊരു പ്രോമിസ് വാപ്പിച്ചയ്ക്ക് കൊടുത്തിട്ടാണ് സുഹറ അന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയത് അല്ലേ? കിഷോറിനൊപ്പം ബൈക്കിലിരുന്ന് സുഹറ എനിക്കൊരു മെസ്സേജ് അയച്ചിരുന്നു. സുഹറയ്ക്ക് എന്നോട് പറയാനുണ്ടായിരുന്നത് വർക്കിച്ചനെ കുറിച്ചല്ലേ? റവന്യൂ മിനിസ്റ്റർ വർക്കിച്ചൻ നരിമറ്റം. യെസ്, കം ഓൺ. യെസ്, സ്റ്റുഡിയോയിൽ എത്തും മുമ്പ് സുഹറയ്ക്ക് ഹാരിസന്റെ കോൾ കിട്ടി. റൈറ്റ്? യെസ്. യാ, കാട്ടിനുള്ളിൽ ജോൺ വർഗീസിന്റെ ഹൈഡൌട്ട് കണ്ടെത്തിയ സുഹറയും കിഷോറും കണ്ടത് ഹാരിസന്റെ ഗ്രാൻഡ് ഫാദർ യൂസഫിന്റെ കൊലപാതകമാണ്. റൈറ്റ്? പിന്നെ പിന്നെ സംഭവിച്ചത് എന്താണ്? ഹാരിസ് ഇപ്പൊ ഞങ്ങളുടെ കസ്റ്റഡിയിലുണ്ട്. ഹി ഈസ് സേഫ്. എനിക്കറിയേണ്ടത് ആ വീഡിയോ ടേപ്പ് എവിടെയെന്നാണ്. Where is that TV? Evade. TV. Orthu edukkan shramikku. Come on.
You can do it. Yeah. And sigh. Call the doctor. Sir. Did you get any response? Yeah, I think so. Fitz vanna sidiki, let's not try again. Okay. Okay. ജോണെ എനിക്കിനി റിസ്ക് എടുക്കാനൊക്കത്തില്ല. തന്റെ ഏതോ റോഡ് ഡോക്ടർ കൊടുത്തു വിട്ട മരുന്ന് കുത്തിവെച്ചാൽ അവിടെ തലച്ചോറ് പുഴുത്തുപോന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എന്തായി? ഇപ്പോഴതേ അവള് യന്ത്രശേഖരനോട് കാര്യങ്ങൾ കുറേശ്ശെ ഓർത്ത് പറയാൻ തുടങ്ങി. ദൈവഭാഗ്യത്തിന് കൊക്കി നൊച്ച പുറത്തു വന്നിട്ടില്ല. എന്റെ കർത്താവെ ആ വീഡിയോ കാസറ്റ് എങ്ങാനും അവന്റെ കൈ കിട്ടിയാൽ അതോടെ എന്റെ കച്ചവടം പൂട്ടി. എടാ നിർത്തോ തന്റെ ഈ കോപ്പിലെ ചിരി. എനിക്കറിയാം താൻ സൈഫാ, എല്ലാം പുറത്തെറിഞ്ഞാൽ താൻ പറക്കും. കടല് കടന്ന് ദുബായിലേക്കോ ഖത്തറിലോട്ടോ മൗറീഷ്യസിലേക്കോ ഏത് കോപ്പിലേക്കെങ്കിലും. പക്ഷെങ്കിൽ താൻ ഒന്നോർത്തോ, ഞാൻ ഒറ്റയ്ക്ക് ഒരു ദുരിതം അനുഭവിക്കത്തില്ല. അതിനും നമ്മൾ പാർട്ടേഴ്സ് ആയിരിക്കും. പാർട്ടേഴ്സ് ഇൻ ക്രൈം, പാർട്ടേഴ്സ് ഇൻ പണിഷ്മെന്റ്. താൻ ആരെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നത്? എന്നെയോ ജോൺ വർഗീസിനെയോ? ഇനി ഇതുപോലെ എന്തെങ്കിലും തന്റെ നാവിൽ നിന്ന് വീണാൽ ചവിട്ടി പിഴുതെടുത്ത് കായലിൽ തള്ളും ഞാൻ. സോറി ജോൺ, ഞാൻ പെട്ടെന്ന്. അവൾ ആ സുഹറ, അവൾ ഇനി ആരോടും ഒന്നും പറയില്ല. പറയാൻ അവൾക്ക് ഇനി സമയം ഉണ്ടാവില്ല. സ്റ്റീഫൻ. ഹലോ. ആ സർ, ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി സർ. വിതിൻ 5 മിനിറ്റ്സ് ഐ വിൽ ബി ദെയർ. ഓക്കെ സർ.
സ്റ്റീഫൻ ജോൺ വർഗസിന്റെ എല്ലാവരും ഭയക്കുന്ന ഹെൻച്ച്മാൻ ആൻഡ് കോൺഷ്യൻസ് കീപ്പർ. ഇവന്റെ പേരിൽ ഇതുവരെ ഒരു കേസ് പോലും ചാർജ് ചെയ്യപ്പെട്ടിട്ടില്ല, താങ്ക്സ് ടു ദ പൊളിറ്റിക്കൽ പവർ ഓഫ് ഹിസ് മെന്റർ. അപ്പോ ഹോസ്പിറ്റലിലെ മെയിൽ ഹെഡ് നേഴ്സിന്റെ വേഷത്തിൽ ഉണ്ടായിരുന്നു ഇവൻ, ഇഞ്ചക്ട് ചെയ്ത എല്ലാ ഡ്രഗ്സും കുഴപ്പം പിടിച്ചതായിരിക്കുമല്ലോ സർ. യെസ്, ബട്ട് സുഹറ അങ്ങനെ സ്ലോ പോയിസണിലൂടെ ഇല്ലാതാക്കാനുള്ള സ്ട്രാറ്റജി ജോൺ വർഗസ് ഉപേക്ഷിച്ചു. ഇന്നലത്തെ ഡയറക്റ്റ് അറ്റാക്ക് അതാണ് കാണിക്കുന്നത്. അതിനൊരു കാരണമേ ഉള്ളൂ, സുഹറ എന്നോട് ആ ഡി വി ടേപ്പിനെ കുറിച്ച് സംസാരിക്കാൻ ശ്രമിച്ചു. അത് എവിടെയാണെന്ന് എന്നോട് വെളിപ്പെടുത്തുന്നതിന് മുമ്പ് ഹി വാണ്ട്സ് ടു കിൽ. എന്തായിരിക്കും അവൾക്ക് എന്നോട് പറയാനുണ്ടായിരുന്നത്? അനുവാദം വാങ്ങാതെ അകത്ത് കടന്നതിനെ ക്ഷമിക്കണം സർ. എന്തൊന്നും ക്ഷമിക്കണമെന്നാണോ? ഇവിടെ സംസ്ഥാനത്തിന് 10,000 crore വികസനം കിട്ടാൻ കരാർ ഒപ്പുവയ്ക്കുന്ന കോൺഫറൻസ് ആയത് അവിടേക്ക് കഥ നേടി തുറന്നു വന്നിട്ട് ക്ഷമിക്കണമെന്നോ? ഇതാണ് സാർ എന്റെ ധൈര്യം. ഇപ്പോൾ ഈ കരാർ ഇവിടെ വെച്ച് സാർ ഒപ്പുവെച്ചാൽ അങ്ങയുടെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും വലിയ കറയാകുന്നു. അത് സാറിനെ ബോധ്യപ്പെടുത്താൻ ഈ ടേപ്പിന് കഴിയും. ജപ്പാനിൽ നിന്ന് കൊച്ചിയിൽ മറ്റാരുമറിയാതെ മിനിസ്റ്റർ വർക്കിച്ചൻ വന്നിറങ്ങിയ വിവരം സാറിനറിയാലോ? ദാറ്റ് വാസ് പാർട്ട് ഓഫ് എ കോൺസ്പിറസി. കൊച്ചിയിൽ വന്ന വർക്കിച്ചൻ നേരെ പോയത് ഒരു 5-star ഹോട്ടലിൽ സ്വീറ്റിലേക്കായിരുന്നു. ജോൺ വർഗസിന്റെ അറേഞ്ച്മെന്റ് ഹോട്ടൽ രജിസ്റ്ററിലെ ഒക്യുപ്പൻസി ഡീറ്റെയിൽസും ബില്ലിന്റെ കോപ്പിയും ഇതിലുണ്ട്. അവിടെ വെച്ച് മാത്യു വർഗസിനോടും XMP മാങ്കുന്നിൽ സതീഷിനോടും ബ്ലൂ ഡയമണ്ട് ഇൻകോർപ്പറേറ്റഡ് എന്ന കമ്പനി വെറും ഒരു വ്യാജ എസ്റ്റാബ്ലിഷ്മെന്റ് ആണെന്നും അതിന്റെ ഡയറക്ടർ ബോർഡിലുള്ളവർ ജോൺ വർഗസിന്റെയും വർക്കിച്ചന്റെയും ബിനാമികളാണെന്നും മിനിസ്റ്റർ പറയുന്ന വെട്ടിപ്പുള്ള ദൃശ്യങ്ങൾ ഈ ടേപ്പിൽ ഉണ്ട് സർ. ആസ്പത്രി കിടക്കയിൽ മരണത്തോട് മല്ലിടുന്ന സുഹറ, ജോൺ വർഗസ് ജീവനോടെ ദഹിപ്പിച്ച കിഷോർ, ആ ചെറുപ്പക്കാരുടെ ധീരതയും പ്രതിബദ്ധതയും ചെറുത്തു തോൽപ്പിക്കാനുള്ള കെൽപ്പോ ഭാഗ്യമോ നിങ്ങൾക്ക് ഇല്ലാതെ പോയി വർക്കിച്ച. ബ്ലൂ ഡയമണ്ട് ഇൻകോർപ്പറേറ്റഡ് സർക്കാരിന് സമർപ്പിച്ച മുഴുവൻ വിവരങ്ങളും കള്ളമാണെന്ന് ജാപ്പനീസ് എംബസിയുടെ അന്വേഷണത്തിൽ തെളിഞ്ഞിട്ടുണ്ട്. എംബസിയുടെ മുഴുവൻ കമ്മ്യൂണിക്കേഷനും സാറിന്റെ മുമ്പിലുള്ള ഫയലിലുണ്ട്. കമ്പനിയുടെ ക്രെഡിബിലിറ്റിയെ കുറിച്ച് വിശദമായി പഠിച്ച് സാറിന് റിപ്പോർട്ട് സമർപ്പിച്ച ഇവിടെ ഇരിക്കുന്ന IAS സിംഹങ്ങൾ സാറിനെ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു. ആൻഡ് ഫോർ ദ കോംപ്ലിസിറ്റി ദേ ആർ റിവാർഡഡ്. എല്ലാവർക്കും ബന്ധുക്കളുടെ പേരിൽ ദുബായിൽ സ്റ്റേറ്റ് ഓഫ് ദി ആർട്ട് ഡീലക്സ് വില്ലകൾ. ഇത് മാത്രമല്ല സർ, വിജിലൻസ് ഡയറക്ടർ ജ്ഞാനശേഖര വർമ്മയുടെ കൊലപാതകത്തിന് പിന്നിലുള്ള ഗൂഢാലോചനയിലും ഇയാൾക്ക് ക്രൂഷ്യൽ റോളുണ്ട്. തീവ്രവാദ ബന്ധമുള്ള ഹവാല ഇടപാടിൽ ജോൺ വർഗസിന്റെ വിശ്വസ്തനായ പങ്കാളിയും ഇയാളാണ്. സർ, ഐ വിൽ നൗ റിക്വസ്റ്റ് യു ടു ഗ്രാൻഡ് മീ പെർമിഷൻ ടു ടേക്ക് ദിസ് മാൻ ഇൻടു കസ്റ്റഡി. അത് കുറെ നടന്നു. എടോ ചന്ദ്രശേഖര, ഒരു സംസ്ഥാന മന്ത്രി അറസ്റ്റ് ചെയ്യാൻ തന്നെ പോലുള്ള ഒരു പോലീസുകാരൻ ഒക്കെയല്ല, നിയമത്തിന് വകുപ്പില്ല. പ്രിവിലേജ് എന്ന് കേട്ടിട്ടുണ്ടോ നീയെ? ഒരു മന്ത്രിയുടെ പ്രിവിലേജ്?
അതിന്റെ സംരക്ഷണം ഉള്ളിടത്തോളം കാലം നിനക്ക് എന്നെ ഒരു പൂക്കുച്ചുളം ചെയ്യാൻ പറ്റുകയില്ല. പ്രിവിലേജ്, ജനപ്രതിനിധിയുടെ വിശേഷാധികാരം. തന്നെ പോലുള്ളവർ എന്ത് ഹീന പ്രവൃത്തി ചെയ്താലും പൊതിഞ്ഞു പിടിച്ച് കാക്കുന്ന രക്ഷാ കവചം. പക്ഷെ അത് തന്റെ നരിമറ്റം കുടുംബത്തിന്റെ നീക്കിയിരിപ്പല്ല, ദാനമാണ്. ജനങ്ങൾ തനിക്ക് തരുന്ന ദാനം. കാലാകാലം സമ്മതി രേഖപ്പെടുത്തി ഭരിച്ചു മുടിക്കാനായി തന്നെയൊക്കെ പറഞ്ഞുവിടുന്ന ജനങ്ങൾ വകവെച്ചു തരുന്ന ഔദാര്യം. അത് മറയാക്കി വെച്ച് അനുഭവിച്ച് ഈ നാടിനെ എക്കാലോ ഒറ്റുകൊടുക്കാമെന്ന് വ്യാമോഹിക്കേണ്ട വർക്കിച്ചൻ, വിഡ്ഢികളുടെ സ്വർഗത്തിന് ആയുസ് കുറവാണ്. ചന്ദ്രശേഖരൻ പ്ലീസ്, നിങ്ങൾ പറയുന്നതൊക്കെ ഞാൻ വിശ്വസിക്കുന്നു, അംഗീകരിക്കുന്നു. പക്ഷേ ഇപ്പൊ ഇവിടെ നടന്നതൊക്കെ ജനങ്ങൾ അറിഞ്ഞാൽ പിന്നെ എനിക്ക് എന്ത് വിശ്വാസ്യതയാണുള്ളത്? ഈ കരാറിൽ ചീഫ് സെക്രട്ടറി ഒപ്പുവെക്കില്ല. വാക്ക്. പക്ഷേ എനിക്കൊരു ഫേവർ. സാറിന്റെ വികസന പദ്ധതികളുടെ വിശ്വാസ്യത തകരാതിരിക്കാൻ എല്ലാം തൽക്കാലം ഒന്ന് മൂടി വെക്കണം അല്ലേ സാർ? ഉത്തരവാദിത്വമുള്ള ഒരു പോലീസ് ഓഫീസർ എന്ന നിലയിൽ സാറിനെ അനുസരിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. എങ്കിലും വോട്ട് ചെയ്യുന്ന ഒരു സാധാരണ പൗരൻ എന്ന നിലയിൽ ഞാനൊന്ന് ചോദിച്ചോട്ടെ സാർ, എന്ത് വികസനമാണ് സാർ ഇത്രയ്ക്ക് ബുദ്ധിമുട്ടി അങ്ങ് നടപ്പാക്കാൻ പോകുന്നത്? ഈ ടേപ്പിൽ ഇയാളുടെ തിരുമൊഴിയുണ്ട്, ജനങ്ങളെ ഭംഗിയായി വഞ്ചിക്കാൻ ഏറ്റവും നല്ല വാക്ക് വികസനമാണെന്ന്. ഈ കരാറിൽ ഒപ്പുവെച്ച് പൊന്നും വിലയുള്ള 200 ഏക്കർ ഭൂമി ഇയാളെ പോലുള്ള കൊള്ളക്കാർക്ക് തീരെഴുതി കൊടുത്ത് സാർ കെട്ടിപ്പൊക്കാൻ പോകുന്ന ഹൈടെക് സിറ്റിക്ക് 15 കിലോമീറ്റർ അപ്പുറം വൈപ്പിൻ എന്നൊരു കൊച്ചു ദ്വീപുണ്ട് സാർ. ഒരിച്ച് ജീവജലത്തിനായി കൈക്കുഞ്ഞുങ്ങളെയും കൊണ്ട് അമ്മമാർ നിരന്തരം തെരുവിലിറങ്ങി സമരം ചെയ്തിട്ടും സാറിന്റെ കണ്ണോ മനസ്സോ പതിയാതെ വരണ്ടു കിടക്കുന്ന വൈപ്പിൻ. കുടിവെള്ളം ചോർത്തി കോളയാക്കുന്ന കുത്തകയ്ക്ക് 100 കോടി, ഇൻഫോസിറ്റിക്ക് 500 കോടി, എക്സ്പ്രസ് ഹൈവേക്ക് 3000 കോടി, 16486 കുടുംബങ്ങൾക്ക് കുടിവെള്ളം എത്തിക്കാൻ ഭ്രമിപ്പിക്കുന്ന ഈ കോടികൾ വേണ്ട സാർ, ലക്ഷങ്ങൾ മതി. ആ തുക മാത്രം ഖജനാവിലില്ലെന്ന് പറയുന്ന നെറികേടിന് മാപ്പില്ല സാർ. ഇല്ലായ്മക്കാരന്റെ കണ്ണുനീരൊപ്പുന്നതാവണം സാർ വികസനത്തിന്റെ ആധാരശില. തീർന്നില്ല, ഈ കരാറിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യവസ്ഥയുണ്ട്. 30,000 ചെറുപ്പക്കാർക്ക് തൊഴിൽ. അതിന് കമ്പനിക്ക് ആയില്ലെങ്കിൽ ഓരോ യുവാവിനും പ്രതിവർഷം 6,000 രൂപ സൗജന്യ വേതനം. ഉദാരത കഷ്ടമാണ് സർ. ഇന്നാട്ടിലെ ചെറുപ്പക്കാരന്റെ ആത്മാഭിമാനത്തിന് 6,000 രൂപ വിലയിട്ട ആദ്യത്തെയും അവസാനത്തെയും മുഖ്യമന്ത്രി നിങ്ങളായിരിക്കും. ചിന്തിക്കൂ സർ, സാർ ഇപ്പോഴെന്ത് തീരുമാനമെടുത്താലും അത് ചരിത്രമോ? വരും തലമുറ വായിച്ചു വളരേണ്ട ചരിത്രം. ചരിത്രത്തിൽ ഒരു ജനവഞ്ചകന്റെ സ്ഥാനം ബഹുദൂരം പിറകിലായിരിക്കും. Now, do I have the permission to take him, sir? ചന്ദ്രശേഖരന് ഇനി ഇയാളെ അറസ്റ്റ് ചെയ്യാം. ഒരു മന്ത്രിയുടെ പ്രിവിലേജ് ഇല്ലാതെ, ഒരു പ്രതിബന്ധവും ഇല്ലാതെ. ടേക്ക് ഹിം സർ. Come on. Please. You are driven to the wall, Varkichan. ഞങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാതെ ഇനിയും നിങ്ങൾ കൊഴിഞ്ഞു മാറാനാവില്ല. So give in and cooperate. വിജിലൻസ് ഡയറക്ടറെ കൊലപ്പെടുത്താനുള്ള തീരുമാനം ജോൺ വേഗസ് നിങ്ങളെ കാലേക്കുട്ടി അറിയിച്ചിരുന്നു? ഇല്ല, എന്നോടൊന്നും പറഞ്ഞിരുന്നില്ല. Yes, he is telling the truth. Good. പിന്നെ എപ്പോഴാണ് കൊലയുടെ ഡീറ്റെയിൽസ് ജോൺ വേഗസ് നിങ്ങളോട് പറഞ്ഞത്? വർമ്മ കൊല ചെയ്യപ്പെട്ടുവെന്ന് എന്റെ പ്രൈവറ്റ് സെക്രട്ടറി ജെയിംസ് ആ ടോക്കിയോയിൽ എന്നെ ഫോൺ ചെയ്ത് പറഞ്ഞത്. ഉടനെ ഞാൻ ജോൺ വർഗീസിനെ വിളിച്ചു, അങ്ങനെ വിവരങ്ങൾ അറിഞ്ഞത്. ആരാണ് വർമ്മയുടെ കൊലപാതകി? മുസാഫർ. ഇതിലും വ്യക്തമായിട്ടൊരു സ്റ്റേറ്റ്മെന്റ് വർക്കിച്ചിന് ഞങ്ങൾക്ക് തരാൻ കഴിയേല. മുസാഫിർ എന്ന പേര് കേട്ടപ്പോഴേ കാര്യങ്ങൾ കയ്യിൽ നിന്ന് പോയി. പറഞ്ഞോ, അവനല്ലയോ വർമ്മ സാറിനെ കൊന്നത്? അതെ, മുസാഫിർ തന്നെയാ. ടെൽ മീ മോർ അബൌട്ട് ഹിം. ആരാണ് ഈ മുസാഫർ? അവൻ എവിടെ ഉണ്ട് ഇപ്പോ? എന്താണ് നിങ്ങളുടെ ഗെയിം പ്ലാനിൽ അവന്റെ റോൾ? എനിക്കറിയില്ല, അയാളെ കുറിച്ച് ഒന്നും എനിക്കറിയില്ല. സത്യം. That's a lie, Varkichan.
നിങ്ങൾ പറയുന്ന ഓരോ കള്ളവും ആ മെഷീൻ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ കള്ളങ്ങളെല്ലാം നിങ്ങൾക്കെതിരെയുള്ള തെളിവുകളാവും. മുസാഫിറിനെ കുറിച്ച് നിങ്ങൾക്ക് പലതും അറിയാം. ആൻഡ് യു ആർ ഗോയിങ് ടു സ്പിറ്റ് ഇറ്റ് ഔട്ട്. മുസാഫിർ അയാൾ ഒരു മത തീവ്രവാദിയാണല്ലേ? എ ട്രൈറ്ററിസ്റ്റ്. ഇവിടെ അയാളുടെ ഐഡന്റിറ്റി എന്താണ്? അറിയില്ല സർ, സത്യമായിട്ടും എനിക്കറിയില്ല സർ. ആ ഒരു കോണ്ടാക്ട് മാത്രം ജോൺ വർഗീസ് എനിക്ക് തന്നിട്ടില്ല സർ. അത് അയാളുടെ മാത്രം രഹസ്യമാണ്. കൊച്ചി കേന്ദ്രമാക്കി നിങ്ങൾ നടത്തുന്ന ഹവാല ഇടപാടുകളുടെ പ്രൊട്ടക്ടറാണ് മുസാഫിർ. Do you agree? അയ്യോ, സത്യമായിട്ട് അങ്ങനെ ഒരു ഹവാല ഇടപാടിനെ കുറിച്ച് എനിക്ക് അറിയത്തേയില്ല. മാതാവാണേ സത്യം. ഇയാളെ അറിയോ? കസ്റ്റംസ് അസിസ്റ്റന്റ് കളക്ടർ വേണുഗോപാൽ. കൊച്ചി പോർട്ടിൽ നിങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ സഹായവും ചെയ്തു തന്നിരുന്ന വിശ്വസ്തൻ. ആദ്യമായി ജോൺ വർഗീസിനെ നിങ്ങൾ മീറ്റ് ചെയ്യുന്നതും ഡീൽ സംസാരിച്ചുറപ്പിക്കുന്നതും ഇയാളുടെ പ്രസൻസിലായിരുന്നു അല്ലേ? അതെ സർ. എനിക്കെതിരെ എന്തെങ്കിലും ആക്ഷൻ ഉണ്ടായാൽ എന്നെ രക്ഷിച്ചോളാമെന്ന് ഇദ്ദേഹമാണ് അന്ന് എനിക്ക് വാക്കുന്നത്. ഇവർ ഷിപ്പ് ചെയ്യുന്ന മെറ്റീരിയൽ എന്താണെന്ന് നിങ്ങൾക്ക് അറിയില്ലായിരുന്നു? ഇല്ല സർ, അത് തിരക്കണ്ടെന്ന് മിനിസ്റ്റർ എന്നോട് പറഞ്ഞിരുന്നു. ഓ, ഇടയ്ക്ക് ഡീലിൽ നിന്ന് പിന്മാറാൻ ഒരുങ്ങിയ വേണുഗോപാലിനെ ജോൺ വർഗീസ് ബ്ലാക്ക്മെയിൽ ചെയ്തു മകളുടെ ഒരു പോർണോ വീഡിയോ ക്ലിപ്പ് വെച്ച്. ശരിയല്ലേ? അതെ സർ. താൻ വഞ്ചിക്കപ്പെടുകയായിരുന്നു എന്ന് മനസ്സിലാക്കിയ ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തു ഒരാഴ്ചയ്ക്ക് മുമ്പ്. ഇനിയും ഒന്നും അറിയില്ലെന്ന് പറഞ്ഞൊഴിഞ്ഞിട്ട് കാര്യമല്ല വർക്കിച്ചൻ. വേണുഗോപാൽ വിൽ വൗച്ച് അഗൻസ്റ്റ് യു ഇൻ കോർട്ട്. ആൻഡ് നൗ വൺ ലാസ്റ്റ് ക്വസ്റ്റ്യൻ. ജോൺ വർഗീസ് അല്ലാതെ മുസാഫിറിനെ അറിയുന്ന മറ്റാരെങ്കിലും അയാളുടെ സഹോദരൻ മാത്യു വർഗീസ് ഏലിയാസ് മോനായി? ഇല്ല, അവൻ അറിയത്തില്ല. പക്ഷേ അവസാനം അവർ തമ്മിൽ കണ്ടത് എന്നാണെന്ന് അറിയാമോ? അതറിയത്തില്ല. പക്ഷെ ഒക്ടോബർ 14 തീയതി കോടനാട് കാട്ടിലെ ഫാം ഹൗസ് വെച്ച് അവർ തമ്മിൽ കണ്ടിരുന്നു. കൂടെ സ്റ്റീഫനും ഉണ്ടായിരുന്നു. ഒക്ടോബർ 14 അന്ന് അതേ ഫാം ഹൗസിൽ വെച്ചാണ് ഹവാല ഡീലർ യൂസഫ് ഖാൻ ജോൺ വർഗീസ് മീറ്റ് ചെയ്യുന്നതും കൊലപ്പെടുത്തുന്നതും. അതേസമയം ഫാം ഹൗസിൽ രഹസ്യമായി എത്തിയ സുഹ്ര മുസാഫിറിനെ നേരിൽ കണ്ടിരിക്കണം. എനിക്കറിയില്ല, സത്യമായിട്ടും എനിക്ക് അറിയത്തില്ല. മാഞ്ഞുരാൻ, ജോൺ വർഗീസ് എവിടെയാണെങ്കിലും അയാളെ ഉടനെ അറസ്റ്റ് ചെയ്യണം. സർ, പ്രസിഡന്റിനെയും സ്പീക്കറെയും നമ്മൾ വിവരം അറിയിച്ചിട്ടുണ്ട്. രാജ്യത്തെ എല്ലാ വിമാനത്താവളങ്ങളിലും റെഡ് അലർട്ട് കൊടുത്തു കഴിഞ്ഞു. ജോൺ വർഗീസിന് രാജ്യം വിട്ടുപോകാൻ ഒരു കാരണവശാലും സാധിക്കില്ല. ചന്ദ്ര, വാട്സ് യുവർ നെക്സ്റ്റ് മൂവ്? ഡ്രാസ്റ്റിക് സർ, സംതിങ് വെരി ഡ്രാസ്റ്റിക്. എവിടെ ജോൺ വർഗീസ്? പറയടാ, എനിക്ക് അവനെയാണ് വേണ്ടത്.
DIG Crimes. Connect me to the chairman, please. Job on hand. വളരെ പ്രധാനപ്പെട്ട ഒരു കോമ്പിങ്ങിനാണ് നമ്മൾ പോകുന്നത്. Fire only on my command. ഈ ഗൂഢ നീക്കത്തിൽ കണ്ണികളായ എല്ലാവരെയും എനിക്ക് ജീവനോടെ വേണം. Get me? Sir. Let's go. Come. Yeah. Come, come, come. Is over. Come out, John Burgess. Ure sahasathin oringyal. Adhyam Ivan. Pinna nee. Come out. രാജ്യത്തെ എയർപോർട്ടുകളിലും സീപോർട്ടുകളിലും വല വിരിച്ച് നിന്നെയും കാത്തിരിക്കുന്നവരുടെ കണ്ണും വെട്ടിച്ച് നീ രാജ്യം വിടുന്നു. രാത്രി 8:30 ടർക്കിയിലേക്ക് പുറപ്പെടുന്ന സാന്റിയാഗോ എന്ന ക്രൂസിൽ ഈ കണ്ടെയ്നർ കയറിയാൽ പിന്നെ യു ആർ ഷെൽട്ടേർഡ്. പക്ഷെ വിധി നിനക്കെതിരാടാ കോപ്പേ. നിന്റെ ചാവേർ സ്റ്റീഫന്റെ വാലറ്റിൽ ഞാൻ കണ്ട ഈ ഷിപ്പിംഗ് ബില്ലിൽ നിന്റെ ജാതകം കുറിച്ചിട്ടുണ്ട്. പോത്തൻ വൈപ്പർ സർ. Now I am clean officer. ചെറുത്തു നിൽക്കാൻ അടവോ ആയുധമോ ഇപ്പോ എന്റെ കയ്യിലില്ല. I am at your mercy. So can we talk?
before the bank goes? No! നിനക്ക് പറയാനുള്ളത് എന്താണെന്ന് എനിക്കറിയാം. അവസാന രംഗത്തിന് തിരശീല വീഴും മുമ്പ് നിന്നെ പോലൊരു കൊടും കുറ്റവാളി ഉരുവിടുന്ന സ്ഥിരം വാക്യങ്ങൾ അത് വേണ്ട. ഇപ്പൊ ഞാനൊന്ന് പിടിയയച്ചാൽ കടലുകൾ താണ്ടി നീ മറഞ്ഞുപോകും. ഇവിടെ നിയമം നിന്നെ പിടികിട്ടാ പുള്ളിയായി വാഴ്ത്തുമ്പോൾ വിദേശ മണ്ണിലിരുന്ന് നീ ഈ നാടിന്റെ നെഞ്ചകം പിളർക്കുന്ന സ്ഫോടനങ്ങൾക്ക് ഉത്തരവിടും. ആയിരം വയറുകൾ നിറയ്ക്കാനുള്ള അന്നത്തെക്കാൾ വില ഒരായുധത്തിന് നൽകുന്ന യുദ്ധവെറിയുടെ ലോകത്ത് നിനക്ക് ചുറ്റും ഭീകരതയുടെ പരിരക്ഷയുണ്ടാവും. The immunity of terror. But I won't let it happen. I won't let go. And I won't let you flee. Wishful thinking, Chandrasekhar. ഈ നീട്ടിപ്പിടിച്ച ഗണ്ണിന്റെ പോയിന്റ് ബ്ലാങ്കിൽ നിന്നുകൊണ്ട് ഞാൻ പറയുന്നു, I am unassailable. നിന്റെ സ്വപ്നങ്ങൾക്ക് പോലും എന്നെ സ്പർശിക്കാനാവില്ല. നീ ഒരുക്കുന്ന ഏത് തുറുങ്കും ഭേദിക്കാനുള്ള ഈടും കരുത്തുമുണ്ട് എനിക്ക്. ഒരു തുറുങ്കിന് നിന്നെ ഞാൻ വിട്ടുകൊടുക്കുന്നില്ലെങ്കിലോ? രാജ്യം മുഴുവൻ ചാരന്മാരും രക്ഷകരുമുള്ള നിന്നെ ഞാൻ ഇവിടെ തളയ്ക്കാൻ വന്നത് പുറത്തുള്ള ഒരു മറ്റേ മോനും അറിഞ്ഞിട്ടില്ലടാ. So what if I seal your fate right away? Mistake, Chandrasekhar. Big mistake. മറ്റാരും അറിയാതെ ഉള്ള ഈ പടപ്പുറപ്പാട്. You will regret this fatal folly. Madam, stop your foul play. Sudev, no. No. Drop your gun, baby. Sudev? No. Musafir. That's my name. Drop it. Drop it, I say. Ah! Hey, take it easy, Pothan. Atokuda leda. Come on. അവസാന നിമിഷം ഇത്ര നിസ്സാരമായ ഒരു കീഴടങ്ങൽ. എനിക്ക് സഹതാപമുണ്ട് ചന്ദ്രശേഖർ. ഓർമ്മയുണ്ടോ ഡൽഹിയിൽ നിന്ന് വന്ന റോ ഡെപ്യൂട്ടി ഡയറക്ടർ മിസ്റ്റർ മേനോൻ പറഞ്ഞു പഠിപ്പിച്ചത്? അധികാരത്തിന്റെ ഉന്നത ശ്രേണിയിൽ നുഴഞ്ഞു കയറുന്നതാണ് തീവ്രവാദികളുടെ ഏറ്റവും പുതിയ തന്ത്രം. മേൻ സുദേവ് സച്ചിദാനന്ദ്, ഹാഫ് മലയാളി, ഹാഫ് ഹൈദരാബാദി, ഹാഫ് ഹിന്ദു, ഹാഫ് മുസ്ലിം, ദി മാസ്റ്റർ ഇൻഫിൽട്രേറ്റർ, ഏറ്റവും സമർത്ഥനായ നുഴഞ്ഞു കയറ്റക്കാർ. Sorry, sir. The game is over. Adios. പുലയാടി മോനെ, ഞാൻ വെറും ആണെന്ന് കരുതിയോടാ നീ. നല്ല പോലീസുകാരനെ മാത്രമല്ല, കൂടെ നിന്ന് ഒറ്റുന്നവനെയും തിരിച്ചറിയും ഇൻസൈറ്റ്. അകക്കണ്ണ് എനിക്കതുണ്ട്. സുഹറയും കൊണ്ട് ആംബുലൻസ് പുറപ്പെട്ട് 9th minute ഒരു അറ്റാക്ക് ഉണ്ടായപ്പോ എനിക്ക് റെഡ് സിഗ്നൽ കിട്ടി ഒറ്റുകാരൻ കൂടെയുണ്ടെന്ന്. നിന്റെ ട്രാക്ക് റെക്കോർഡ് ഞാൻ വിശദമായി പരിശോധിച്ചു. മുസാഫറിന്റെ സാന്നിധ്യം അറിഞ്ഞ ഇടങ്ങളിലൊക്കെ നീ ഉണ്ടായിരുന്നു. ഗവേഷകനായി, അധ്യാപകനായി, പിന്നെ ഇപ്പൊ IPS ഓഫീസറായി. വിദേശ ചാരന്മാരെ നാബി എന്ന സ്പെഷ്യൽ ടീമിൽ നിന്നെ ഉൾപ്പെടുത്താൻ കോടികളുടെ കോഴപ്പണം ശത്രു രാജ്യത്ത് നിന്ന് ഒഴുകിയെത്തിയിരിക്കണം. ഒടുവിൽ ഹവാല പ്രൊട്ടക്ടറായി കേരളത്തിലേക്ക് വരാൻ ചുളിവിൽ ഒരു സ്ഥലം മാറ്റം. കേസിൽ എന്നെ അസിസ്റ്റ് ചെയ്യാൻ നിന്നെ നിയമിച്ചതിന് പിന്നിൽ ഇവന്റെ അദൃശ്യ സാന്നിധ്യമുണ്ടായിരുന്നു. ആശുപത്രിയിൽ ബോധം തെളിഞ്ഞ സുഹറ നിലവിളിച്ചത് പ്രതിപക്ഷ MLA ഗോപിനാഥനെ കണ്ടിട്ടാണെന്ന് ഞാൻ വിശ്വസിച്ചു എന്ന് നീ കരുതിയോ? ആ സമയം ഗോപിനാഥന്റെ അരികിൽ നിന്നിരുന്ന നിന്നെ കണ്ടിട്ടാണ് സുഹറ നിലവിളിച്ചത്. വനത്തിനുള്ളിലെ വുഡ് ഹൗസിൽ യൂസഫ് ഖാനെ കൊലപ്പെടുത്തുമ്പോ ഇവന്റെയും സ്റ്റീഫന്റെയും ഒപ്പം മുസാഫർ ഉണ്ടായിരുന്നു എന്ന് വർക്കിച്ചൻ പറഞ്ഞപ്പോ ഐ കൺജേർഡ്. വാട്ട് ഹാപ്പൻഡ്? മീറ്റ് മുസാഫർ. ഭായി പറഞ്ഞ ദേശദ്രോഹികളുടെ പ്രതിനിധി, എന്റെ ബിസിനസ് പ്രൊട്ടക്ടർ. ഇനിയും ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമെന്ന് യൂസഫ് ഭായിക്ക് തോന്നുന്നു. നിനക്കെതിരെ എനിക്ക് വേണ്ടിയിരുന്നത് ശക്തമായ തെളിവുകളായിരുന്നു. സോ ഐ ബ്രോക്ക് ഇൻ ടു യുവർ ഹൗസ്. കമ്പ്യൂട്ടർ ഹാർഡ് ഡിസ്കിലും CDകളിലും നീ എൻക്രിപ്റ്റ് ചെയ്ത് രഹസ്യമായി സൂക്ഷിച്ചിരുന്ന ഡേറ്റ എക്സ്പേർട്സ് ഡീക്രിപ്റ്റ് ചെയ്ത് കഴിഞ്ഞു. കേരളത്തെ ഭീകരതയുടെ ഏറ്റവും പുതിയ ഒളിത്താവളമാക്കാൻ നീയും ഇവനും ചേർന്നൊരുക്കിയ പദ്ധതിയുടെ ബ്ലൂ പ്രിന്റ് ഇന്ന് എന്റെ കയ്യിലുണ്ട്. ബട്ട് യുവർ ഇൻസീഡിയസ് പ്രോജക്ട് ഷാൽ നോട്ട് ടേക്ക് ഓഫ്.
കോടതി മുറിക്കുള്ളിലെ നീണ്ട കാത്തിരിപ്പിന്റെ ദയ നീ അർഹിക്കുന്നില്ല. യു ഡിസേർവ് ഇൻസ്റ്റന്റ് വെർഡിക്റ്റ്. ഓഫീസർ, ഞാൻ തോൽവി സമ്മതിക്കുന്നു, കീഴടങ്ങുന്നു. Now you can take me to law. ഏത് നിയമം വിൽപ്പനയ്ക്ക് വെക്കാത്ത ഒരു നിയമവും ഈ നാട്ടിലില്ല. ദി ഡിസ്റ്റിംഗ്വിഷ്ഡ് മെമ്പർ ഓഫ് രാജ്യസഭ. നിന്നെ പോലുള്ള NRI ദൈവങ്ങളും കള്ളുകച്ചവടക്കാരും വെച്ചുവാണിഭക്കാരും കൊള്ളപ്പണം അറിഞ്ഞ് സ്വന്തമാക്കുന്ന പരമോന്നത പദവി. ജനങ്ങളെ നേരിടാൻ ധൈര്യമില്ലാതെ പിൻവാതിലൂടെ അധികാരം പിടിച്ചടക്കുന്ന എല്ലാ ദുഷ്പ്രഭുക്കൾക്കും എതിരെയുള്ള ജനവിധി, അത് ഞാൻ നടപ്പാക്കുന്നു.